നീ സ്വർഗത്തിലാണ്. പത്ത് കൂട്ടുകാരുടെ മുഖത്ത് നോക്കി അല്ലാഹുവിന്റെ റസൂൽ പറയുമ്പോ എന്റെ സഹോദര നമ്മുടെ മുഖത്ത് നോക്കി അല്ലാഹുവിന്റെ റസൂൽ അത് പറഞ്ഞിട്ടില്ല, പറയില്ല. കാലം ഒരുപാട് കഴിഞ്ഞു പോയി, ആ നബിയെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ നല്ല കൂട്ടുകെട്ടുണ്ടാക്കണം ചെറുപ്പക്കാരാ. സർക്കളയിൽ വാത് കഴിഞ്ഞു പോകുമ്പോ സ്വർഗതുല്യരായ സൗഹൃദത്തിന്റെ ഉടമകളായി മാറുക. നിങ്ങൾക്ക് ആർക്കും എന്നോട് വെറുപ്പ് തോന്നരുത്. കള്ളുകുടിയനായ കൂട്ടുകാരനെ ഇന്നു മുതൽ നിനക്ക് വേണ്ട, അള്ളാഹുവിന് വേണ്ടി നിങ്ങളവനെ വെറുക്കാം, അള്ളാഹുക്ക് വേണ്ടി നിങ്ങളവനെ വെറുക്കണം. വിഭിചാരിയായ കൂട്ടുകാരനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം, നീ എന്റെ കൂടെ കൂട്ടുകൂടാൻ പാടില്ല, നിന്റെ ദുർഗുണം എനിക്ക് പ്രശ്നമാണ്, അള്ളാഹുവിന്റെ സ്വർഗത്തിന് തടസ്സമാണ്. അതുകൊണ്ട് നിസ്കാരമില്ലാത്തവന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം പോലും കഴിക്കാൻ പാടില്ലെന്ന് പറയുമ്പോ നിസ്കാരമില്ലാത്ത കൂട്ടുകാരന്റെ കൂടെ കറങ്ങുന്നവന്റെ അതാവ് എത്രയാണ്? വേണ്ടെന്ന് തീരുമാനിച്ചോ ഒന്നും സംഭവിക്കില്ല പ്രിയപ്പെട്ടവരെ, ഒന്നും സംഭവിക്കില്ല. ഏറ്റവും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോ മനസ്സിന് വല്ലാത്ത സമാധാനമാണ്. ഉസ്താദെ നിങ്ങളെ ഞാൻ അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുന്നു എന്ന് തസ്ലീം എന്ന പള്ളങ്കോടുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞതുകൊണ്ടാണ് അവന്റെ നിക്കാഹിന്റെ പ്രതിസന്ധികളെ മറന്നുകൊണ്ട് ആ വീട്ടിലേക്ക് ഒന്ന് പോയി ദ്വാരന്നത്. കബീർ ഉസ്താദ് ഇവിടെ പോയത്, ഉദവി ഉസ്താദ് ഇവിടെ പോയത്, അവരൊക്കെ അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുന്നു എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞതുകൊണ്ടാണ്. പടച്ചതമ്പുരാന്റെ പൊരുത്തത്തിന് വേണ്ടി പണം നോക്കാറ്, പറവി നോക്കാറ്, സ്ഥാനമാനം നോക്കാറ്, അധികാരം നോക്കാറ്, നിഷ്കളങ്കമായി പ്രേമിക്കുന്ന മക്കൾക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ വലിയ വിലയാണ്. ആ ഒരു നന്മക്ക് വേണ്ടി ഇറങ്ങി വരണം എന്റെ ചെറുക്കളയിലെ ചെറുപ്പക്കാരാ. എന്തൊക്കെ നിനക്ക് നഷ്ടപ്പെട്ടു പോയാൽ എനിക്ക് നല്ല കൂട്ടുകാരൻ മതിയെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതുകൊണ്ടാണല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നല്ല കൂട്ടുകാരനായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്, പക്ഷേ ഒരാൾ പാവപ്പെട്ടവനും ഒരാൾ പണക്കാരനുമാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാവപ്പെട്ടവനാണ്. കൂട്ടുകൂടണം, പണക്കാരൻ പാവപ്പെട്ടവനുമായി കൂട്ടുകൂടുമ്പോ തന്നെ ആ സൗഹൃദത്തിന്റെ ഇഖ്ലാസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇശാനിസ്കാരം കഴിഞ്ഞു പോകുമ്പോ കാലുതെറ്റിയിട്ടൊന്ന് വീണു. വീട്ടിന്റെ അകത്ത് ചെന്ന് കിടന്ന് വേദന അസഹ്യമായി ഇങ്ങനെ വിഷമിക്കുമ്പോൾ തഹജ്ജുദിന്റെ സമയമാകുമ്പോൾ അസ്സലാമു അലൈക യാ ഹബീബ് ഒരു സലാം കേൾക്കുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, അത് അബൂബക്കറിന്റെ ശബ്ദമല്ലേ? അതെ, ബഹുമാനപ്പെട്ടവരെ, അതെ. അവിടുന്ന് വാതിലൊന്ന് തുറന്നാൽ അകത്തേക്ക് വരാമായിരുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വാതിൽ തുറക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, എങ്ങനെയുണ്ട് ശരീരത്തിന്റെ ക്ഷീണം കുറവുണ്ടോ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, എന്റെ പ്രിയപ്പെട്ട അബൂബക്കറേ, ഞാൻ തളർന്നു വീണു എന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാന്ന് പറയുകയാണ്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെന്തോ സംഭവിക്കുന്ന പോലെ എന്റെ മനസ്സിൽ തോന്നിപ്പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ കാണാൻ വേണ്ടി വന്നതെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. എത്ര നല്ല കൂട്ടുകെട്ടാണ്, ഇവർ രണ്ടുപേരും സ്വർഗത്തിലാണെന്ന് അവരുടെ ജീവിതകാലത്ത് തന്നെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ബന്ധം നമുക്ക് വേണ്ടേ? ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാർ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അല്ലാഹുവേ സ്വർഗം കൊണ്ട് സന്തോഷവാതരിക്കപ്പെട്ട ഈ പ്രിയപ്പെട്ട സ്വഹാബികളെല്ലാം പടച്ചവന് വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ്, അല്ലാഹുവിനു വേണ്ടി സ്നേഹിച്ചവരാണ്. ഞാൻ എന്റെ കാസർഗോഡ് ജില്ലയിലെ ചെറുപ്പക്കാരോട് പറയുകയാണ്, തിരുവനന്തപുരത്തുള്ള നൌഷാറുവാക്കവി കാസർഗോഡ് ജില്ലയിലെ ചില ചെറുപ്പക്കാരെ സ്നേഹിക്കുന്നത് ചില കൂട്ടുകാരെ സ്നേഹിക്കുന്നതെന്തിനാണ്? എന്റെ പ്രിയമുള്ളവരെ, സംഘടനാ വളർച്ചയ്ക്ക് വേണ്ടിയല്ല, രാഷ്ട്രീയത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയല്ല, നോട്ടുകെട്ടുകളുടെ ഗാംഭീര്യത്തിന് വേണ്ടിയല്ല, പിന്നെയോ അല്ലാഹു റബ്ബിൽ ഇസ്സത്തിന്റെ ദീനിന് വേണ്ടിയിട്ട് ഒരു ഉമ്മ പറ്റ മക്കളെ പോലെ പ്രവർത്തിക്കുന്ന നല്ല കൽബിന്റെ ഉടമകളായ മക്കളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാസർഗോഡ് ജില്ലയിലെ കാരുണ്യ പ്രവർത്തനത്തിന്
നേതൃത്വം കൊടുക്കുക. പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുക. വിശപ്പടക്ക നിവൃത്തിയില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക. എന്നിട്ട് ഞങ്ങൾ അല്ലാഹുവിന് വേണ്ടി ഒരുമിച്ചിരിക്കുന്നവരാണെന്ന് പൊട്ടിക്കരന്നുകൊണ്ട് പടച്ചതമ്പുരാനെ സാക്ഷി നിർപ്പിക്കിട്ട് പറയുക, അവിടെയാണ് ചെറുപ്പക്കാരാ നമുക്ക് സന്തോഷമുണ്ടാകുന്നത്. കാസർഗോഡ് ജില്ലയിലെ ചില സഹോദരങ്ങളൊക്കെ ഞാൻ നടത്തുന്ന ആതുരാലയത്തിൽ വരലുണ്ട്. അവിടെ വന്നിട്ട് രോഗികൾ ഇരിക്കുന്ന വീൽചെയറിലൂടെ അവരെ ഉന്തിക്കൊണ്ട് മലമൂത്ര വിസർജനത്തിന് കൊണ്ടുപോവലുണ്ട്. അവർക്ക് ഭക്ഷണം വാരി വെച്ചു കൊടുക്കലുണ്ട്. അത് നമ്മൾ ചെയ്യണം മോനെ. എപ്പോഴാണ് തളർന്ന് തകർന്ന് നമ്മൾ കിടന്നു പോകുന്നതെന്നറിയില്ല. അതുകൊണ്ട് സന്തോഷത്തോടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, നിങ്ങൾ ആ സമ്പ്രദായത്തിൽ ഇടപെട്ടുകൊണ്ട് കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, നല്ല കൂട്ടുകാരെ കിട്ടുന്നത് പള്ളിയിൽ നിന്നാണ്, മോശമായ കൂട്ടുകാരെ കിട്ടുന്നത് കമ്പോളത്തിൽ നിന്നാണ്. നല്ല കൂട്ടുകാരെ കിട്ടുന്നത് പള്ളിയിൽ നിന്നാണ്. നിസ്കരിക്കാൻ പോണം പള്ളിയിൽ, അപ്പൊ പരിചയപ്പെടും. അസ്സലാമു അലൈക്കും, ഞാൻ ഇവിടെ അടുത്താ താമസിക്കും. അങ്ങനെയാണ് നല്ല കൂട്ടുകാരൊക്കെ. ഇപ്പോ റിയാസ് കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന എന്റെ ഒരു സുഹൃത്തുണ്ട്. ആ പ്രിയപ്പെട്ട സഹോദരൻ വേറൊരു നാട്ടിൽ നിന്ന് മാഹിക്കടുത്ത കുഞ്ഞിപ്പള്ളിയിൽ വന്ന് താമസമാകുമ്പോ പള്ളിയിലേക്ക് ജമാഅത്ത് നിസ്കരിക്കാൻ പോയി, പള്ളിയുടെ കാര്യത്തിൽ ഇടപെട്ടു. ഇങ്ങനെ ഒരു സഹോദരനുണ്ട്, അങ്ങനെ പരിചയപ്പെട്ട സുഹൃത്തുക്കളായി. ഇപ്പോ ആ മഹലിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളായി മാറി. ഇപ്പൊ അവിടുത്തെ ദീനീ പ്രവർത്തകനായി മാറി. ഇതുപോലെ നമ്മുടെ നാട്ടിലുള്ള പള്ളിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കുക. സയ്യിദന്മാരുണ്ടെങ്കിൽ അവരെ ആദരിക്കുക, അവരുമായി ബന്ധപ്പെടുക. ഇവിടെ ഒരു അനീഫ തങ്ങളുണ്ട്, ഈ സ്റ്റേജിന്റെ പരിസരത്ത് എവിടെയോ ഉണ്ട്. സ്റ്റേജിലേക്ക് വരണം എന്ന് അവിടെ വന്നാ ഉമ്മാക്ക് ബഹുമാനപ്പെട്ട ആ പ്രിയപ്പെട്ട അനീഫ തങ്ങള്, അദ്ദേഹം ഇതിന്റെ പരിസരത്ത് എവിടെയോ ഉണ്ട്. ഇൻഷാല്ല അദ്ദേഹം ഈ സ്റ്റേജിന്റെ അടുത്ത് വരണം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് ചെറിയൊരു അസ്വസ്ഥതയുണ്ട് എന്ന് അറിയിച്ചു സംഘാടകര്. അതുകൊണ്ട് ആ പ്രിയപ്പെട്ടവർ വന്ന് ആ വിഷയം സംഘാടകരുമായി ബന്ധപ്പെട്ട് ഇൻഷാല്ല എന്താണെന്ന് അന്വേഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകുന്നത് പള്ളിയിൽ നിന്നാണ്, മോശമായ കൂട്ടുകെട്ട് ഉണ്ടാകുന്നത് കമ്പോളത്തിൽ നിന്നാണ്. കമ്പോളം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ്, ഷോപ്പിംഗ് മാളൊക്കെ അതിനകത്ത് പെടും. അന്ന് പിന്നെ ഷോപ്പിംഗ് മാൾ ഇല്ലാത്തതുകൊണ്ട് ഇന്നിപ്പോ അത് തന്നെയാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. നല്ല കൂട്ടുകാരുണ്ടാകുന്നത് അൽഹംദുലില്ലാ പള്ളിയിൽ നിന്നാണ്, മോശമായ കൂട്ടുകെട്ട് ഉണ്ടാകുന്നത് കമ്പോളത്തിൽ നിന്നാണ്, മാർക്കറ്റിൽ നിന്നാണ്, ചന്തകളിൽ നിന്നാണ്. അപ്പൊ പള്ളിയുമായി ബന്ധം പുലർത്തുന്നവർക്ക് അറച്ചിന്റെ തണലുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരിമാർ ആ വിഷയത്തിലൊന്നും വലിയ താല്പര്യം കാണിക്കേണ്ട. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നല്ല ഒരു സുഹൃത്തു വലയം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാടിന് നന്മക്ക് വേണ്ടി, പിന്നെ വളരെ ശ്രദ്ധിക്കണം, ഇരു തീ ചേർന്നാൽ വലിയൊരു തീയാണ്, ഇരു സ്ത്രീ ചേർന്നാൽ ഉലകിൽ തീ എന്നാണ്. രണ്ട് സ്ത്രീകൾ തമ്മിൽ ഒരിക്കലും ചേരൂല, വലിയ പ്രയാസമാണ്. ചേരണം, സന്തോഷത്തോടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 11 ഭാര്യമാർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഒരുമിച്ച് ചേർന്നു പോയത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പകർന്നു കൊടുത്ത മനസ്സിന്റെ നന്മയുടെ പേരിലാണ്. ആ രണ്ട് കാര്യം കൂടി പറഞ്ഞു, പള്ളിയുമായി ബന്ധപ്പെട്ട നല്ല കൂട്ടുകെട്ടിനെ കിട്ടും, കമ്പോളവുമായി ബന്ധപ്പെട്ട വൃത്തികെട്ട കൂട്ടുകെട്ടിനെ കിട്ടും. വൃത്തികെട്ട കൂട്ടിനെ കിട്ടാതിരിക്കാൻ വേണ്ടി 1,000,000 നന്മയുടെ കൂലി കിട്ടുന്ന ഒരു ദിക്കർ അതിന്ന് പറഞ്ഞ് എന്നിട്ട് ഇൻഷാല്ലാ സമാപനം നമുക്ക് കുറെ ദിക്കറും സ്വലാത്തും ചൊല്ലാനുണ്ട്. അത് ചൊല്ലി നമുക്ക് ദുആരക്കാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യട്ടെ, അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, രണ്ട് കൂട്ടുകാർക്ക് അല്ലാഹു അർശിന്റെ തണൽ കൊടുക്കുമെന്ന് പറഞ്ഞതുപോലെ റജുലിൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, അല്ലാഹുവിന്റെ പള്ളിയുമായി ഹൃദയബന്ധമുള്ളവരെ, അല്ലാഹുവിന്റെ പള്ളിയുമായി ഹൃദയത്തെ ചേർത്തു വെച്ചവരെ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണൽ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പള്ളിക്കകത്ത് ഇഹ്തികാഫ് ഇരിക്കുമ്പോഴാണ് ഒരു പാവപ്പെട്ട സഹോദരൻ ആ പള്ളിയുടെ ഭാഗത്തിരുന്ന് കരയുന്നത്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ചാരത്ത് എന്നിട്ട് ചോദിക്കുന്നു, മോനെ നീ എന്തിനാ കരയുന്നത്? ആ സഹോദരൻ പറഞ്ഞു, തങ്ങളെ എനിക്കൊരാള്, ഞാൻ ഒരാൾക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്, ഇന്ന് കൊടുക്കുമാന്ന് പറഞ്ഞിരുന്ന സമാപന ദിവസമാണ് തങ്ങളെ. അതുകൊണ്ട് തങ്ങളെ ആ സഹോദരനെ വേണ്ടപ്പെട്ട ആരെങ്കിലും പോയി സംസാരിക്കാറേ, വേണ്ടപ്പെട്ട ആരെങ്കിലും ഒന്ന് പോയി സംസാരിക്കാറേ, എന്റെ ഡേറ്റയാള് നീട്ടിത്തരില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആലാ പള്ളിക്കകത്തിരുന്ന് പുറത്തിറങ്ങുകയാണ്.
ഞാൻ സംസാരിച്ചാ മതിയോ ആ മനുഷ്യൻ പറഞ്ഞു അതേ തങ്ങളെ മതി തങ്ങളെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പുറത്തിറങ്ങുകയാണ് ആ മനുഷ്യന്റെ വിരൽ തുമ്പ് പിടിച്ചുകൊണ്ട് അവന്റെ വിഷമം പരിഹരിക്കാൻ വേണ്ടി നടന്നു പോകുമ്പോ സുബ്ഹാനല്ലാഹ് അദ്ദേഹം ചോദിക്കുന്നു തങ്ങളെ പള്ളിക്കകത്ത് എഴുത്തിക്കാവിരിക്കുന്നവൻ മനുഷ്യന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയാൽ അവന്റെ എഴുത്തിക്കാവിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുമല്ലോ ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതെന്തെന്നറിയോ ആരെന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതെന്തെന്നറിയോ അല്ലാഹുവിന്റെ അടിമയുടെ ഒരു വിഷമം പരിഹരിക്കാൻ വേണ്ടി വിഷയം പരിഹരിക്കാൻ വേണ്ടി അവന്റെ കൂടെ വിരൽ തുമ്പ് പിടിച്ച് നടന്നു പോയാൽ അല്ലാഹുവേ പടച്ചവനെ 1000 മാസം പള്ളിക്കകത്ത് എഴുത്തിക്കാവുന്ന കൂലി അല്ലാഹു അവന് കൊടുക്കുമെന്നാ ഒരു സുഹൃത്തിന്റെ വിഷമം പരിഹരിക്കാൻ വേണ്ടി പോയാൽ 1000 മാസം എഴുത്തിക്കാവുന്ന കൂലി അല്ലാഹു കൊടുക്കുമെന്നാണ് അതുകൊണ്ട് സഹോദരങ്ങളെ പള്ളിയിൽ വെച്ച് കണ്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ് എന്റെ ജീവിതത്തിൽ നന്മ പറഞ്ഞിരുന്ന ഏറ്റവും നല്ല കൂട്ടുകാരൻ എന്നാ പ്രിയപ്പെട്ട കൂട്ടുകാർ മരണം വരെ തന്റെ സഹചാരികളോട് പറയുമായിരുന്നു അതുകൊണ്ട് കൂട്ടുകൂടുമ്പോ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം പറയുകയാണ് വലാ തഹാസദൂ നിങ്ങൾ കൂട്ടുകൂടുമ്പോ പരസ്പരം നിങ്ങൾ അസൂയ വെക്കാൻ പാടില്ല എല്ലാവർക്കും ഒരുപോലെ പണം അല്ലാഹു കൊടുക്കൂല എല്ലാവർക്കും ഒരുപോലെ സൗന്ദര്യം അല്ലാഹു കൊടുക്കൂല എല്ലാവർക്കും എല്ലാം ഒരുപോലെ അല്ലാഹു കൊടുക്കൂല അതുകൊണ്ട് അസൂയ വെക്കാൻ പാടില്ല വലാ തഹാസദു അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹത്തബ തീ വിറകിനെ തിന്നുന്ന പോലെ അസൂയ നമ്മുടെ നന്മകളെ തിന്നും ഒരു കൂട്ടുകാരന് നല്ല ജോലിയുണ്ട് നല്ല ശമ്പളമുണ്ട് അവന് നല്ല കഴിവുണ്ട് അത് കണ്ടിട്ട് അസൂയ വെച്ച് അവൻ നശിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കരുത് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു വലാ തഹാസദു നിങ്ങൾ പരസ്പരം അസൂയ വെക്കാൻ പാടില്ല വലാ തനാജസു വലാ തദാബറു വലാ തബാഅലു പരസ്പരം നിങ്ങൾ കോപിക്കാൻ പാടില്ല കൂട്ടുകാരെ തമ്മിൽ ദേഷ്യപ്പെടാൻ പാടില്ല വൃത്തികേടുകൾ പറയാൻ പാടില്ല വഖൂനു ഇബാദല്ലാഹി ഇഖ്വാനാ അല്ലാഹുവിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സഹോദരങ്ങളാവുക എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ 6666 എന്ന കണക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും നമുക്ക് അങ്ങനെ തന്നെ പറയാം ആ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ ഉള്ളറകളിലേക്ക് പരിശോധിക്കുമ്പോ 1000-ൽ അധികം ആയത്തുകളെ അർഹമുർ റഹീമായ പടച്ചതമ്പുരാൻ ഉപയോഗിച്ചിരിക്കുന്നത് മരണത്തിന് ശേഷമുള്ള ഒരു ലോകത്തെക്കുറിച്ച് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുന്നതിനും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് 6666 വരുന്ന ആയത്തുകളിൽ 1000-ൽ അധികം വരുന്ന ആയത്തുകളെ പ്രധാനമായ ഒറ്റ വിഷയം പറയാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല ഉപയോഗപ്പെടുത്തുമ്പോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആയത്തുകൾ അവന്റെ ഉള്ളറയിലേക്ക് ഇടിച്ചു കയറിയിട്ട് മറക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പരലോക യാഥാർത്ഥ്യത്തെ അവന്റെ കൽബിലേക്ക് അവന്റെ ഹൃദയാന്തരത്തിലേക്ക് മടക്കി കൊണ്ടുവരിക എന്നത് അല്ലാഹു സുബ്ഹാനഹു വതആല ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് 6666 ആയത്തുകളിൽ ഏറ്റവും കൂടുതൽ ആയത്തുകളെ പരലോകത്തെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം അല്ലാഹു സുബ്ഹാനഹു വതആല വിനിയോഗിച്ചത് മനുഷ്യർ ഖബറിന്റെ അകത്ത് നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടു വരുന്ന മനോഹരമായ ഖുർആൻ പറയുന്ന ചില വചനങ്ങൾ പക്ഷേ ഖുർആനിന്റെ ആയത്ത് മനോഹരമാണെങ്കിലും ആ രംഗത്തെക്കുറിച്ച് രംഗത്തെക്കുറിച്ച് ആലോചിക്കുമ്പോ വലിയൊരു മനോഹാരിത നമ്മുടെ മനസ്സിന്റെ അകത്ത് തോന്നാൻ സാധ്യതയില്ല എവിടെ അടക്കപ്പെട്ടിരുന്നാലും ഇങ്ങനെ മരണപ്പെട്ടു പോയവരാണെങ്കിലും അവരുടെ ഖബറിന്റെ അകത്ത് നിന്നും അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് വന്ന് പടച്ചവനെ എന്താണ് പായ്ശറയിൽ അവസ്ഥ എന്നറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ത്യാഗം സഹിച്ചുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ നീതിപീഠത്തിന് മുന്നിലേക്ക് സൂര്യതാപമേറ്റ് വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന മനുഷ്യരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെമ്പുപഴുത്ത തറയിൽ ചങ്കു പൊട്ടിക്കിട്ടെഴുന്നിട്ട് നിൽക്കുന്ന ഭയാനകമായ വനവിഹോരമായ ആ നിമിഷത്തിൽ അർഹമുർ റഹീമായ പടച്ചതമ്പുരാൻ ചില സോലിഹീങ്ങൾക്ക് ചില വിശ്വാസികൾക്ക് ചില സ്വർഗവാസികൾക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ ദാഹിക്കാതിരിക്കാനും അവരെ കഷ്ടപ്പെടാതിരിക്കാനും വേണ്ടി അർഹമുർ റഹീമായ പടച്ചതമ്പുരാൻ കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് നമ്മുടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗദുൽ കൗസർ എന്നത്
പ്രവാചകൻ അവർക്ക് കൗസർ കൊടുത്തരം ദിനാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുകർന്നു കൊണ്ടിരിക്കാനല്ല അല്ലാഹുവിന്റെ പരലോകത്ത് സ്വർഗ്ഗത്തിൽ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർക്ക് അർഹമ റഹീമായ പടച്ച തമ്പുരാൻ മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാലിനേക്കാൾ വെളുപ്പുള്ള തേനിനേക്കാൾ മധുരമുള്ള നക്ഷത്രങ്ങളേക്കാൾ പാത്രങ്ങളുള്ള കോപ്പകളുള്ള ഒരു പ്രാവശ്യം കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹിക്കാൻ കഴിയാത്ത ദാഹിക്കാൻ സാധ്യതയില്ലാത്ത ദാഹിക്കാൻ പാടില്ലാത്ത മധുര മനോഹരമായ ഹൗദുൽ കൗസറിന്റെ ഭാഗത്തേക്ക് ജനങ്ങൾ ഓടി വരുമ്പോ ഒരു വിഭാഗത്തെ സബാനിയത്തിന്റെ മലക്കുകൾ ചങ്ങലകൾ കൊണ്ട് കയ്യും കാലും കെട്ടിയിട്ട് വലിച്ചടച്ചു കൊണ്ടുപോകുമില്ല നിനക്ക് ഞങ്ങളുടെ റസൂലിന്റെ ഹൗദുൽ കൗസർ നിനക്ക് കുടിക്കാൻ യോഗ്യതയില്ല ഞങ്ങളുടെ മുത്ത റസൂലിന്റെ ഹൗദുൽ കൗസർ കുടിക്കാൻ നിനക്ക് അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയ്യും കാലും കെട്ടി അവരെ വലിച്ചടച്ചു കൊണ്ടുപോകുമ്പോൾ മറ്റൊരു വിഭാഗം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് വന്നിട്ട് യാ റസൂലല്ലാ ഒരു തുള്ളി ദാഹജലം അതിൽ നിന്ന് ഞങ്ങൾക്ക് തരണം റസൂലേ ഞങ്ങൾ അങ്ങയെ സ്നേഹിച്ചവരാണ് അങ്ങേക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയവരാണ് അങ്ങേക്ക് വേണ്ടി വാദിച്ചവരാണ് അങ്ങയോടുള്ള മഹബത്ത് കൊണ്ട് എന്റെ വീട് ഞാൻ അലങ്കരിച്ചവനാണെന്ന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഹ്ദിൽ നിന്നും പാനം കോരിയിട്ട് ആ പ്രിയപ്പെട്ടവരുടെ കയ്യിലേക്ക് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ചു കൊടുക്കുമെന്നാണ് എന്നാൽ സ്വഹാബത്തിനോട് മുത്ത റസൂൽ പറയുന്ന സഹാബത്തെ ഞാൻ ആ പ്രിയപ്പെട്ടവരിൽ ചിലർക്ക് ഹൗദിൽ നിന്ന് വെള്ളം കോരി കയ്യിലേക്ക് കൊടുക്കും എന്നാൽ ചിലർക്ക് എന്റെ ഹൗദിന്റെ ഭാഗത്തേക്ക് ഞാൻ അവരെ കൊണ്ടുവന്നിട്ട് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കോരിയിട്ട് ആ പാത്രത്തിൽ നിന്നും ആ പ്രിയപ്പെട്ടവരുടെ വാക്യകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളുടെ കണ്ണ് നിറഞ്ഞൊഴുകി അല്ലാഹുവിന്റെ റസൂലേ അവിടുന്ന് ഹൗദുൽ കൗസർ വാക്യകത്തെ കൊഴിച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ടവർ ആരാണ് റസൂലേ ആർക്കാണ് അവിടുന്ന് അരികിലേക്ക് വിളിച്ചിട്ട് ഹൗദുൽ കൗസർ കോരിയെടുക്കാൻ പറയുകയില്ല ഹൗദുൽ കൗസർ കോരി കയ്യിലേക്ക് കൊടുക്കുകയില്ല ഹൗദുൽ കൗസർ കോരിയിട്ട് അവരുടെ വാക്യകത്തെ കൊഴിച്ചു കൊടുക്കുന്നത് ആർക്കാണ് റസൂൽ എന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു അങ്ങനെയുള്ള വിഭാഗത്തിലെ ഒരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരട്ടെയോ സഹാബികൾ അറിയാൻ വേണ്ടി ആവേശത്തോടെ കാത്തിരിക്കുകയാ ജിജ്ഞാസയോടെ പ്രിയപ്പെട്ട സഹാബികൾ പ്രവാചക സമക്ഷം ഇരിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു അതിൽ ഒരാളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു പരിചയപ്പെടുത്തി തരട്ടെയോ സഹാബികൾ പരസ്പരം മോഹിച്ചു അല്ലാതെ ഞാനായിരിക്കണേ തമ്പുരാനെ അത് ഞാനായിരിക്കണേ റഹ്മാനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹാബത്ത് കൊതിയോടെ കാത്തിരിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഏറ്റവും വലിയ ക്രൂര മർദ്ദനങ്ങൾക്ക് ഇരയായ കൽമുനകൾക്ക് മുകളിലൂടെ കയ്യും കാലും കെട്ടിയിട്ട് വലിച്ചടച്ചു കൊണ്ടുപോകുന്ന ആ പാവപ്പെട്ട കറുത്തവനായ സുഹാബിയുടെ ശരീരത്ത് ആ കല്ലിന്റെ മുൾക്കൂനകൾ ഏറ്റുകൊണ്ട് രക്തം പൊട്ടിയിട്ട് ശരീരം രക്തം പൊട്ടി ഒഴുകുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് കെട്ടി വലിച്ചുകൊണ്ട് വലിച്ചടച്ചു കൊണ്ടുപോകുമ്പോ ശരീരത്തിന്ന് രക്തം പൊട്ടി ഒഴുകുമ്പോ ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ അവനെ അടിച്ചു അവനെ ഇടിച്ചു അവനെ ഉപദ്രവിച്ചു ആ സമയത്ത് അവസാനം ആ പ്രിയപ്പെട്ടവനോട് ചോദിച്ചു എന്താണ് ആവശ്യമുള്ളത് അല്ലാഹുവിന്റെ റസൂൽ അത് പറയുമ്പോ പ്രിയപ്പെട്ട സഹാബികൾ പരസ്പരം നോക്കുകയാണ് അത് ബിലാലിനെ കുറിച്ചല്ലേ പറയുന്നത് അത് ബിലാലിനെ കുറിച്ചല്ലേ ഈ പറയുന്നത് ആരംഭ റസൂല് പറയുന്നത് കരുത്തവനായ ബിലാലിനെ കുറിച്ചല്ലേ അല്ലാഹുവിന്റെ റസൂൽ പൊട്ടിക്കരഞ്ഞു കൊണ്ട് പറയുകയാണ് അതെ എന്റെ പ്രിയപ്പെട്ട ബിലാലിൽ മുഅദി റളിയല്ലാഹു തആല അൻഹുവിന് പരലോകത്ത് മഹ്ശറാവൻ സഭയില് എന്റെ ഹൗദുൽ കൗസറിന്റെ പാനീയം ഞാൻ കോരിയിട്ട് എന്റെ ബിലാ റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്യകത്തെ കുടിച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ സഹാബികൾ ചോദിക്കുന്നു യാ റസൂലല്ലാ എന്തുകൊണ്ടാണ് അത്രയും വലിയ പദവി ഞങ്ങളുടെ ബിലാലിനെ കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ് എന്റെ ബിലാലിനെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉപദ്രവിക്കുമ്പോ എന്റെ ബിലാലിനെ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആക്രമിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ബിലാലിന്റെ തൊണ്ടവരണ്ടുണങ്ങുമ്പോ എന്റെ ബിലാലിന്റെ ശരീര ശകലങ്ങളിലൂടെ രക്തം പൊട്ടി ഒഴുകുമ്പോ അടിച്ചിടിച്ചു പഞ്ഞിക്കെട്ട് പോലാക്കിയ ബിലാലിനോട് അവസാനം ഒരു ചോദിക്കുന്നു ബിലാൽ വിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന്
നീ മാറുമോ എന്ന് ചോദിക്കുമ്പോൾ തന്റെ ചങ്കിനകത്ത് പടച്ച തമ്പുരാനെയും മുത്തുനബിയെയും വെച്ച ബിലാലുൽ മജ്ദി റളിയല്ലാഹു എന്ന് പറയുന്നു അല്ലാഹു അഹദ് അവസാനം തൊണ്ട വരണ്ടുണങ്ങിയിട്ട് ദാഹജലം ചോദിക്കുമ്പോൾ ആ ദാഹജലം പോലും കൊടുക്കാതെ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു തആല അവനെ ആക്രമിക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് ആ ബിലാലിനെ ഞാൻ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കോരി വാക്യകത്തെ കുടിച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കും ആ പാത പിന്തുടർന്നിട്ട് ഹൗദുൽ കൗസറിൽ നിന്ന് പാനം നുകരാനുള്ള ഭാഗ്യം അല്ലാഹുവേ നീ നൽകണേ പടച്ചവനെ അല്ലാഹുവേ ചെറുക്കളെ അത്ഭുതപ്പെടുത്തി ഇട്ട് തളിച്ചുകൂടിയ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ വഞ്ചനാവലിയുടെ സരസരിന്ന് കൊണ്ട് നിന്നോട് ദ്വാരക്കുകയാണ് അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ആ ഹൗദ് നൽകണേ അല്ലാ പരലോകത്ത് തൊണ്ട വരണ്ടുണങ്ങി അല്ലാഹുവേ പൊട്ടിക്കരം കൊണ്ട് നിൽക്കുമ്പോ ഞങ്ങളുടെ മുത്തറസൂലിന്റെ ഹൗദുൽ കൗസർ ഞങ്ങൾക്ക് തരണേ അല്ലാ പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ ബിലാലിന് ആ യോഗ്യത കിട്ടിയതെങ്ങനെയെന്നറിയോ അല്ലാന്റെ റസൂൽ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് എന്റെ ബിലാലിന് ആ യോഗ്യത കിട്ടിയതെങ്ങനെയെന്നറിയോ എന്റെ ബിലാലിന് ആ പദവി കിട്ടിയതെങ്ങനെയെന്നറിയോ എന്റെ ബിലാലിന് ആ സ്ഥാനം കിട്ടിയതെങ്ങനെയെന്നറിയോ പ്രിയപ്പെട്ട സഹാബികൾ അറിയാതെ കൈമലർത്തുമ്പോ അല്ലാന്റെ റസൂൽ പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട ബിലാലിന് ഒരു നല്ല കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എന്റെ ബിലാലിന് നല്ല ഒരു സുഹൃത്തുണ്ടായിരുന്നു എന്റെ ബിലാലിന് നല്ല ഒരു സൗഹൃദമുണ്ടായിരുന്നു അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് മഹാനായ ബിലാലുൽ മുഅദ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ ആരായിരുന്നു സുഹൃത്തിന്റെ ബൈക്കിലിരുന്നു കൊണ്ട് ചെർക്കളയിലേക്ക് വന്ന കാസർഗോഡ് ജില്ലയിലെ ചെറുപ്പക്കാരാ ഒരുമിച്ച് പ്രസംഗത്തിന് പോകുന്ന കൂട്ടുകാരാ ഒരുമിച്ച് പൂരപ്പറമ്പിൽ പോകുന്ന കൂട്ടുകാരാ ഒരുമിച്ച് കല്യാണത്തിന് പോകുന്ന കൂട്ടുകാരാ ഒരുമിച്ച് വോട്ട് പിടിക്കാൻ നടക്കുന്ന കൂട്ടുകാരാ ഒരുമിച്ച് യാത്ര പോകുന്ന സന്തോഷിക്കുന്ന ആനന്ദിക്കുന്ന ആഹ്ലാദത്തിമിർപ്പിലാറാടുന്ന സൗഹൃദ വലയത്തിന്റെ കത്ത് വീണുപോയ കാസർഗോഡ് ജില്ലയിലെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അല്ലാഹുവിന്റെ റസൂൽ പറയുന്ന ബിലാലിന് യോഗ്യത കിട്ടിയത് എന്റെ ബിലാലിന് യോഗ്യത കിട്ടിയത് അവന്റെ കൂട്ടുകാരന്റെ പവറാണ് എന്റെ ബിലാലിന്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നെന്നറിയുമോ ആരായിരുന്നെന്നറിയുമോ സഹാബികൾ പരസ്പരം പറയുന്നവർക്ക് അറിയേണ്ട കാര്യമില്ല അവർക്ക് അറിയാമായിരുന്നു ആരാണെന്നറിയോ മദീനയുടെ നായകന്റെ ഒന്നാമത്തെ കൂട്ടുകാരനായ റൗളാ ശരീഫിന്റെ തൊട്ട് ചാരത്ത് കിടന്നുറങ്ങുന്ന എന്ത് ചോദിച്ചാലും ഞാനുണ്ട് നബിയേ എന്ത് പറഞ്ഞാലും ഞാനുണ്ട് നബിയേ എന്ന് പറഞ്ഞ ആവേശത്തോടെ കരമുയർത്തിയിട്ട് മക്കയും മദീനയും അത്ഭുത പരമ്പരനാക്കി മാറ്റിപ്പോയ സയ്യിദുനാ ബിലാൽ സയ്യിദുനാ ബിലാലുൽ മുഅദ്ദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സയ്യിദുനാ ബിലാലുൽ മുഅദ്ദി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഏറ്റവും നല്ല കൂട്ടുകാർ മദീനയുടെ മുത്ത റസൂലിന്റെ വലങ്കയ്യായ പ്രവാചകന്റെ ജാരത്ത് കിടന്നുറങ്ങുന്ന അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവായിരുന്നു എപ്പോഴാണ് അബൂബക്കർ ബിലാലിനെ കൂട്ടുകൂടിയതെന്നറിയോ ഇസ്ലാമിന്റെ ശത്രുക്കൾ അടിച്ചുകൊണ്ടിരിക്കുകയാ ഇടിച്ചുകൊണ്ടിരിക്കുകയാ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാ ബിലാലുൽ മുഅദ്ദി റളിയല്ലാഹു അൻഹുവിന്റെ രക്തം പൊട്ടി ഒഴുകുന്ന കവളത്ത് മുത്തം കൊടുത്തിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു നിന്നെ എനിക്ക് വേണം ബിലാൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ അടിക്കുമ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇടിക്കുമ്പോ ഉപദ്രവിക്കുമ്പോ രക്തം പൊട്ടി ഒഴുകുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് മുത്തം കൊടുത്തിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ് നിന്നെ എനിക്ക് വേണം ബിലാൽ അവനെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയാണ് ആ അടിമയുടെ യജമാനനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയിട്ട് ചോദിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട യജമാനനെ ഈ ബിലാലിനെ മോചിപ്പിക്കുന്നതിന് ഈ ബിലാലിനെ വിലക്ക് വാങ്ങുന്നതിന് എനിക്ക് ആഗ്രഹമുണ്ട് ഞാൻ എന്താണ് നിങ്ങൾക്ക് തരേണ്ടത് ഇസ്ലാമിന്റെ ശത്രുക്കൾ പറഞ്ഞു ഇല്ല ബിലാലിന് ഞങ്ങൾ കൊടുക്കുന്നില്ല ബിലാലിന് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നില്ല ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോ പൊട്ടിക്കരഞ്ഞു കൊണ്ടിരിക്കുകയാണ് ബിലാല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഞാൻ ബിലാലിനെ വാങ്ങാതെ വിടുന്നു പോവില്ല ഈ ബിലാലിനെ വാങ്ങാറെ ഞാൻ ഇവിടെ നിന്ന് പോകൂല ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒന്നിച്ചുകൂടിയിട്ട് പറഞ്ഞു എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു പോകാൻ വേണ്ടി അവർ അന്ന് നിലനിൽക്കുന്ന അടിമകളുടെ 60 ഇരട്ടി വിലയാണ് ബിലാലിന് പറഞ്ഞത്
ഒരു അടിമയ്ക്ക് കൊടുക്കുന്ന വിലയുടെ 62 വില പറഞ്ഞിട്ട് 70 അടിമകളെ വാങ്ങാൻ പറ്റുന്ന കാശ് വേണം ബിലാലിനെ തരണമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ കാശ് കൊണ്ട് കൊടുത്തിട്ട് പറയുകയാ ഈ ബിലാലിനെ എനിക്ക് ആവശ്യമുണ്ട് ഈ ബിലാലിനെ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ആ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വാങ്ങുകോ ആ സമയത്ത് ശത്രുക്കൾ പറയുകയാണ് അബൂബക്കറിന് പ്രാന്താണോ അബൂബക്കറിനും തലയ്ക്ക് സ്ഥിരത നഷ്ടപ്പെട്ടു പോയോ ഇത്രയും വലിയ വിലപിടിപ്പുള്ള കാശ് സമർപ്പിച്ചിട്ട് ഇടിച്ചിടിച്ച് പഞ്ഞിക്കെട്ട് പോലെയായ ഇനി ഒന്നിനും ഉപയോഗമില്ലാത്ത ബിലാലിനെ എന്തിനാണ് അബൂബക്കർ വാങ്ങിയത് എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടാകുമെന്ന് കരുതിയപ്പോ ആ ചർച്ച മണത്തെറിഞ്ഞു പോയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ് എനിക്കൊരു ദുരൂഹതയുമില്ല എന്റെ ഒരു രഹസ്യവും ബിലാൽ സൂക്ഷിക്കുന്നില്ല എന്റെ ഒരു കാര്യവും ബിലാൽ നടത്തുന്നില്ല മറിച്ച് എന്റെ ജീവിതത്തില് ഞാൻ അല്ലാഹുവിന് വേണ്ടി ബിലാലിനെ ഇഷ്ടപ്പെടുകയാണ് രക്തം പൊട്ടി വിടുകുന്ന ബിലാലിന്റെ ശരീരത്തെ പ്രവാചക സമക്ഷം കൊണ്ടുവന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാ യാ റസൂലല്ലാഹ് ഇതെന്റെ കൂട്ടുകാരൻ ബിലാലാണ് നബിയേ എന്റെ കൂട്ടുകാരൻ ബിലാലാണ് നബിയേ 60 വരുന്ന അടിമകൾക്ക് കൊടുക്കാനുള്ള കാശ് കൊടുത്തിട്ട് ബിലാലെ ഞാൻ വാങ്ങിയത് അല്ലാഹുവിന്റെ ദീനിന്റെ പ്രവർത്തകനാകാൻ വേണ്ടിയിട്ടാണ് അല്ലാഹുവിന്റെ റസൂല് വലത്തേ സൈഡിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നിർത്തുകയാ ഇടത്തേ സൈഡിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നിർത്തുകയാണ് രണ്ടുപേരുടെയും തോളത്ത് കൈയിട്ടുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാ ഇതാണ് ഏറ്റവും നല്ല സൗഹൃദത്തിന്റെ മാതൃക ഇതാണ് ഏറ്റവും നല്ല ദീനിന്റെ കൂട്ടുകാരുടെ മാതൃക അല്ലാതെ സിഗരറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ എടുത്തു കൊടുക്കുന്ന കൂട്ടുകാരനല്ല കഞ്ചാവുണ്ടോ എന്ന് ചോദിക്കുമ്പോ എടുത്തു കൊടുക്കുന്ന കൂട്ടുകാരനല്ല ഒരു സുന്ദരിയാരെ പെണ്ണിനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോ തേനിനെ തേടുന്ന അതേ തേനീച്ചയെ പോലെ ഓടി വന്നിട്ട് ആ പെണ്ണിന്റെ വികാര സൗന്ദര്യത്തെ നുകരാൻ വേണ്ടി ഓടിയെത്തുന്ന കൂട്ടുകാരന്റെ കൂട്ടുകാരന്റെ തോളത്ത് കൈയിട്ട് നടക്കുന്ന കാമവെറിയന്മാരുടെ സൗഹൃദ വലയമല്ല ആഭാസത്തിനും ആഡംബരത്തിനും കൂടെ നിൽക്കുന്നവരല്ല കാസർഗോഡ് ജില്ലയിൽ കിടമ്പിറങ്ങിയ പാവപ്പെട്ട മുസ്ലിയാര് കൂട്ടുകൂടെ ഇട്ട് തോളത്ത് കൈയിട്ടുകൊണ്ട് കഷണമാക്കി വെട്ടിമുറിച്ചു പോയ കാടത്തെ മരവിക്കുന്ന മൃഗതുല്യമാരെ കൂട്ടുകെട്ടുകളല്ല എന്റെ കാസർഗോട്ടെ ചെറുപ്പക്കാരാ ഹറാമത് ഗരിപ്പിക്കുന്ന കൂട്ടുകാരല്ല കണ്ണുകുടിക്കുന്ന കൂട്ടുകാരല്ല സർക്കസ് കൂടാരത്തിന്റെ കത്ത് കാമുകിയുമായി ലൈംഗിക വീഴ്ചയിലേർപ്പെടുന്ന കൂട്ടുകാരല്ല കാസർഗോഡ് നിന്ന് ബാംഗ്ലൂരിലേക്ക് ചീറിപ്പാഞ്ഞു കൊണ്ടുപോകുന്ന രാത്രിയിലെ വോൾവോ ബസ്സിനകത്ത് കാമുകിയുമായി കടന്നു കയറിയിട്ട് ഓടുന്ന ബസ്സിനകത്ത് പോലും ഹറാമിയത്തിന്റെ കൂത്തരങ്ക് കാണിക്കുന്ന ആഡംബരവും ആഹ്ലാദവും ഇഷ്ടപ്പെടുന്ന പടച്ചറമ്പുരാന്റെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന നരകത്തിന്റെ വിറക് കൊള്ളിയാകുന്ന കൂട്ടുകാരനല്ല അല്ലാഹുവിന്റെ റസൂല് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തോളത്ത് കൈയിട്ടുകൊണ്ട് പറയുന്നു വരുന്ന തലമുറയുടെ ഏറ്റവും നല്ല കൂട്ടുകാരുടെ മാതൃക ഈ രണ്ടുപേരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെല്ലാവരും സുഹൃത്തുക്കളാണ് എനിക്ക് കുറെ സുഹൃത്തുക്കളുണ്ട് ധാരാളം സുഹൃത്തുക്കളുണ്ട് നിങ്ങൾക്ക് കുറെ സുഹൃത്തുക്കളുണ്ട് എല്ലാ സുഹൃത്തുക്കളെയും ഇസ്ലാമിക വൃത്തത്തിനകത്ത് ഒതുക്കി വെച്ചാൽ അള്ളാഹുവിന്റെ കോടതിയിൽ വലിയ സ്ഥാനം നമുക്ക് കിട്ടും ഇസ്ലാം ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനെ അംഗീകരിക്കുന്നില്ല അപ്പൊ നിങ്ങൾ പറയും സി എം വലിയുള്ളാഹിൽ മടവൂരി എത്രയോ നാള് മടവൂര് വലിയുള്ള വർഷങ്ങളോളം വനാന്തരത്തിന്റെ അകത്ത് ഒറ്റയ്ക്ക് കിടന്നിട്ടുണ്ടല്ലോ അപ്പൊ പിന്നെ എങ്ങനെ അംഗീകരിക്കും അത് റൂട്ട് വേറെയാണ് നമ്മൾ സാധാരണക്കാരായ പാവപ്പെട്ട ജാഹിലിയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ സി എം വലിയുള്ളായി മമ്പറം തങ്ങളൊന്നും എടുത്തിടരുത് അവര് റൂട്ട് വേറെയാണ് അവരെ കാര്യം ചർച്ച ചെയ്യാനും അവരെ വറക്കത്തോടെ ചരിത്രം പറയാനും മാത്രമേ നമുക്ക് കഴിയുള്ളൂ അവര് ജീവിച്ച പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ് ത്യാഗം ചെയ്ത് പരിശ്രമിക്കാം പക്ഷെ ഇസ്ലാം നമ്മുടെ സാധാരണ ശരീഅത്തിന്റെ നിയമത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് ആരുമില്ല ഞാനും എന്റെ ഭാര്യയും മക്കളും മാത്രം വലിയൊരു വീടും ഞാനും എന്റെ ഭാര്യയും മക്കളും അത്രേ ഉള്ളൂ അങ്ങനെ ജീവിക്കുന്നതിന് ഇസ്ലാം പിന്നെന്തിന് അനുവദിക്കുന്നില്ല ജനങ്ങളുമായി ബന്ധപ്പെടുക കൂട്ടുകെട്ടുണ്ടാക്കുക എല്ലാവരെയും പരസ്പരം സഹായിക്കുക ആ ഒരു ബന്ധമാണ് ആവശ്യം ഇപ്പോ സ്വർഗത്തിനകത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു പടച്ചു സ്വർഗത്തിന് പുറത്തു പടച്ചിട്ടാണ് ആദം നബിയെ സ്വർഗത്തിലേക്ക് കടത്തിയത് സ്വർഗത്തിനകത്തല്ല പടച്ചത് സ്വർഗത്തിന് പുറത്താണ് പടച്ചത് എന്നിട്ട് ആദം നബിയെ സ്വർഗത്തിനകത്തേക്ക് അല്ലാഹു കടത്തി
എന്തെല്ലാം സൗകര്യങ്ങൾ ആ സ്വർഗത്തിനകത്തുണ്ട്. നമുക്കറിയാലോ, നമ്മൾ പറയണ്ടല്ലോ, നമ്മൾ കുടിക്കാൻ ആഗ്രഹിക്കുന്ന പാനീയം, കാണാൻ ആഗ്രഹിക്കുന്ന മധുര മനോഹരമായ നയനാനന്ദകരമായ കാഴ്ചകളൊക്കെ സ്വർഗത്തിനകത്തുണ്ട്. സ്വർഗത്തിനകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി, വേറെ മനുഷ്യരൊന്നും അല്ലാഹു പടച്ചിട്ടില്ല, ആദ്യമായി ആദം നബിയെ പടച്ചു, അകത്തേക്ക് കടത്തി. എന്നിട്ട് അല്ലാഹു ചോദിച്ചു, ആദമേ സ്വർഗത്തിൽ എങ്ങനെയുണ്ട്, സുഖമാണോ? ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്ത് സുഖാ പടച്ചവനെ, ഒറ്റയ്ക്കായി പോയി, കൂട്ടിനൊരാളില്ലല്ലോ. ഇത്രയും അരുവിയും തോട്ടവും പഴവും വീടും കൊട്ടാരവും ഒക്കെ ഉണ്ട്, ഒരു മാനസികമായിട്ടൊരു ഒരു സന്തോഷമല്ല, ഒറ്റയ്ക്കായി പോയി. ഇത് മൊത്തവും കണ്ടുകൊണ്ട് ഒറ്റയ്ക്ക് നടന്ന എന്ത് രസ. അതുകൊണ്ടല്ലേ ഗൾഫിലേക്ക് പോകുന്ന ചില സുഹൃത്തുക്കൾ പറയും, നല്ല കച്ചവടവും നല്ല ജോലിയും നല്ല ശമ്പളവും ഒക്കെയാണ്, പക്ഷേ കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു വലിയ റാഹത്ത് തോന്നണില്ല എന്ന് പറയാം. ഒറ്റപ്പെട്ടു പോകുമ്പോ വിഷമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സങ്കടം തീർക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു കൂട്ടുകാരനെ അല്ല കൊടുത്തത്, ഒരു കൂട്ടുകാരിയാണ് കൊടുത്തത്. ഔവാബി റളിയല്ലാഹു അൻഹു, ഔവാ ബീവിയെ കൂട്ടുകാരിയായിട്ട് പടച്ചു കൊടുത്ത് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് പെട്ടെന്ന് തന്നെ ആ പെണ്ണുകാരനെ സ്വർഗത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. നല്ലൊരു സ്വർഗത്തിൽ കടന്നതായിരുന്നു. ഇനി ആ ഔവാ ബീവിയെ കിട്ടിയിട്ട് ഇനി എനിക്ക് സ്വർഗം മതി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, രണ്ടും പുറത്തായി. മോയിൻകുട്ടി വൈദ്യര് മനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നാഗപതിയില്ലാതെ നബി അല്ല പടച്ചാണ്, ഏകപ്പഴം തിന്നരുത് എന്നിറയോരറിയിച്ചാണ്, അന്നേ പിറകെ മൂനവിടുന്ന് ജതിച്ചാണ്, ഒന്നിട്ട് നിന്നിട്ട് എന്താണിപ്പഴ നിങ്ങളെടുത്ത് നിന്നത്ത് ജന്നത്ത് കണ്ണിലുള്ള കനി ഒക്കെയിലും മികജാതിയാണ് ജനാദരിയും അയാതുര മണിക്കാരയെന്നെ പാടി അമ്മുശീലവരോടി ചെന്നുപഴം പറിച്ചോടി വന്ന് മുറിച്ചത് കോടി ചിന്നവസങ്കള ചങ്കിന് ചുങ്കിയും ചുങ്കയിളങ്കി വിളങ്കി വിശുങ്കിയും ആകെ ചുറ്റലകത്തിരുകത്തനമായി തിരുമിത്തരുമ തിരുമുത്ത് നബിയുള്ള ജന്മദിനൂറ് മുഹമ്മദനാകിയ ആദം മക്കളിലൊക്കെ മികക്കരുതൊക്കെ വിളക്കളി മുക്കിയ മക്കനകർക്കതിരിക്ക ഹബീബുള്ള. എന്ത് രസാണ്! ഇത് മാപ്പിളപ്പാട്ടല്ല, മനോഹരമായ ഒരു ഇസ്ലാമിക ചരിത്രമാണ്. നമുക്കിന്ന് ഇതൊക്കെ അറിയോ, ഇന്ന് നേരം വെളുത്താ മക്കള് പറയും, ഞാനും എന്റെ ആളും 40 പേരും 40 മയ്യത്തുകൊണ്ട് പോയി ഇതെന്നെ പറയും. ഇതല്ലാതെ എന്തെങ്കിലും വൃത്തികെട്ട കോമാളിത്തരം ഏതെങ്കിലും വിവരമില്ലാത്തവർ പറയുമ്പോ അതിന്റെ കൂടെ കുടിപിടിക്കാൻ ഈ സമുദായത്തിന്റെ മക്കൾ തന്നെ മുമ്പിൽ ഉണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആദം നബി അലൈഹി സ്വലാമിന് ഒറ്റയ്ക്കായപ്പോ സങ്കടം വന്നു. ലോകത്തെല്ലാവർക്കും അങ്ങനെ സങ്കടം ഉണ്ടാവണം. ഒറ്റയ്ക്കാകുമ്പോ സങ്കടാവണം, എനിക്ക് കൂട്ടുകാരില്ലാതായാൽ വിഷമം ഉണ്ടാവണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഇസ്ലാം കൂട്ടുകെട്ടിന്റെ വല്ലാത്ത സ്ഥാനമാണ് തരുന്നത്. ഇന്ന് ചെറുകളയിലെ പ്രഭാഷണം കഴിയുമ്പോ പിണങ്ങിയിരിക്കുന്ന കൂട്ടുകാരന്റെ കൈപിടിച്ച് മുത്തം കൊടുത്തിട്ട് നിന്നെ ഞാൻ അല്ലാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലാതെ ഈ ചെറുകളയിൽ നിന്ന് പോകല്ലേ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്നെ ഞാൻ അല്ലാഹുവിന് വേണ്ടി സ്നേഹിക്കുകയാ, നിന്നെ ഞാൻ അല്ലാഹുക്ക് വേണ്ടി ഇഷ്ടപ്പെടുകയാ, നമുക്കൊരുമിച്ച് ദീനിന് വേണ്ടി പ്രവർത്തിക്കണ്ടേ, നമുക്കൊരുമിച്ച് അല്ലാന്റെ പള്ളിയിൽ പോകണ്ടേ, നമുക്കൊരുമിച്ച് മക്കത്ത് പോകണ്ടേ, മദീനത്ത് പോകണ്ടേ, നമുക്കൊരുമിച്ച് അല്ലാന്റെ സ്വർഗത്തിന്റെ സുഖം നുകരണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനോട് സർവ്വതും പൊരുത്തപ്പിടിച്ചു പോകുന്ന സൗഹൃദ വലയ ഈ ചെറുക്കളയിലെ മണ്ണിൽ പീർക്കാരന്റെ പ്രവാചനത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാന്റെ റസൂല് പഠിപ്പിച്ചെന്തെന്നറിയോ, മഹ്ശറാ വൻസഭയില് ഏറ്റവും നല്ല കൂട്ടുകാർക്ക് അല്ലാഹു കൊടുക്കുന്ന സമ്മാനം എന്തെന്നറിയോ, അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുള്ള പരലോകം, മഹ്ശറയുടെ ഒരു ദിവസത്തിന് 50,000 വർഷത്തിന്റെ ദൈർഘ്യമാണ്. അങ്ങനെയുള്ള മഹ്ശറ വൻസഭയില് നല്ല കൂട്ടുകാരെ അല്ലാഹു വിളിക്കുകയാണ്, എവിടെ എനിക്ക് വേണ്ടി ഒരുമിച്ച് സ്നേഹിച്ചവരെവിടെ, എനിക്ക് വേണ്ടി ചെറുക്കളപ്പള്ളിയുടെ മുറ്റത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് അള്ളാഹുവേ തോളോട് തോള് ചേർന്നുകൊണ്ട് പ്രഭാഷണം നടത്തിയ പാവപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾക്ക് വിശ്വാസത്തോടെ വന്നിരിക്കാൻ പറ്റുന്ന അഭിമാനത്തിന്റെ സ്വർഗീയ വിരുന്നൊരുക്കിയ ചെറുക്കളയിലെ സംഘാടകർ ഇവിടെ എന്ന് ചോദിക്കുന്ന ഭാഗ്യം അള്ളാഹു ഈ സംഘാടകർക്ക് കൊടുക്കണേ. അല്ലാ, എനിക്ക് വേണ്ടി ഒരുമിച്ചിരുന്ന് എപ്പീമിങ്ങളുടെ കല്യാണം നടത്തിയവരെവിടെ, എനിക്ക് വേണ്ടി ഒരുമിച്ചിരുന്നുകൊണ്ട് പാവപ്പെട്ടവരെ സഹായിച്ചു എനിക്ക് വേണ്ടി ഒരുമിച്ച് നിന്നുകൊണ്ട് പള്ളി വെച്ചവരെവിടെ, എനിക്ക് വേണ്ടി ഒരുമിച്ച് നിന്നുകൊണ്ട് ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രേമിച്ചവരെവിടെ എനിക്ക് വേണ്ടി ഉരിമിച്ചിരുന്നു കൊണ്ട് പടച്ച തമ്പുരാന്റെ ദീനിനു വേണ്ടി ദൈവത്തിനു വേണ്ടി അറബി കോളേജിനു വേണ്ടി എത്തിഹാനയ്ക്ക് വേണ്ടി ഖുർആനിനു വേണ്ടി ഹദീസിനു വേണ്ടി വിജ്ഞാനത്തിനു വേണ്ടി എട്ട് പരിശ്രമിച്ചവരെവിടെ എന്ന് വിളിച്ചിട്ട് രണ്ട് രണ്ട് കൂട്ടുകാര വീതം വിളിക്കുകയാണ് അല്ലാഹു. എന്നിട്ട് അവർക്ക് പടച്ച തമ്പുരാൻ കൊടുക്കുന്ന സ്ഥാനം എന്തെന്നറിയോ? വറജുലാനി ഫില്ലാഹിൽ كريمي تهاببا بحال افتراق منه ما ووصالي സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് വിയർപ്പിൽ കുളിച്ച് കുളിച്ച് ഞങ്ങൾക്ക് പേടിയാകുന്നു അല്ലാ എന്ന് പറഞ്ഞു മഹ്ശറിൽ നിന്ന് കരയുന്ന സമയമുണ്ടല്ലോ. സബാനിയത്തിന്റെ മലക്കുകളെ നരകത്തെ കെട്ടിവലിച്ചു കൊണ്ടുപോവുകയാണ്. അത് കാണുമ്പോ അല്ലാ ഈ നരകത്തിലല്ലേ ഞങ്ങൾ ചെന്ന് വീഴാൻ പോകുന്നത്. പടച്ചവനെ പേടിയാവുകയാൽ എവിടെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാമെന്ന വഴിയുണ്ടോ റബ്ബേ എന്ന് ചോദിച്ച് കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാഹു പറയുകയാണ് വരിക, എന്നെ ഇഷ്ടപ്പെട്ട രണ്ട് കൂട്ടുകാര് വരിക, നിങ്ങളിവിടെ വെയിൽ കൊള്ളാൻ പാടില്ല, നിങ്ങളിവിടെ വിയർക്കാൻ പാടില്ല, നിങ്ങളിവിടെ കരയാൻ പാടില്ല, നിങ്ങളിവിടെ ദാഹിക്കാൻ പാടില്ല, നിങ്ങളെന്റെ അർശിന്റെ താഴത്ത് തണലുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചേർത്ത് വെക്കുന്ന പോലെ കരുണക്കിടലായ പടച്ചതമ്പുരാ വിളിച്ചുകൊണ്ട് നിങ്ങളെ ചേർത്ത് വെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൃത്തുക്കളെ വിളിച്ച് അർശിന്റെ തണലിലേക്ക് അല്ലാഹു പടച്ചവന്റെ സിംഹാസനത്തിന്റെ താഴെ നിങ്ങൾ അവിടെ ഒരുമിച്ചിരുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിന്നവരല്ലേ? ബദറിന്റെ സുഹദാക്കളെ വിളിക്കും, ഉഹുദിൽ ഒരുമിച്ച് നിന്നവരെ വിളിക്കും. മുത്ത റസൂലിന്റെ ശരീരത്ത് ഒരു മുള്ളു പോലും തറയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ കോർത്തു പിടിച്ചിട്ട് ഉഹുദിന്റെ മണ്ണിൽ നിന്ന 54 വരുന്ന പ്രിയപ്പെട്ട സ്വഹാബികൾ റൗണ്ടിന് നിന്നു. റൗണ്ടിന് ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ടവരല്ലേ എന്ന് പറഞ്ഞ റൗണ്ടിന് കൈ ഇങ്ങനെ കോർത്തു പിടിച്ചു ഉത്തര സൂര്യന്റെ നേരെ ഒരമ്പ് വന്നാൽ എന്റെ നെഞ്ച് കാണിച്ചിട്ട് ഞാൻ തടഞ്ഞു നിർത്തും എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സ്വഹാബികൾ അവരൊക്കെ അവിടെ ഇരിക്കുമ്പോ അവരുടെ കസേരയുടെ തൊട്ടടുത്തിരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് യോഗ്യതയുണ്ടോ എന്നറിയില്ല, എന്നാലും ഞങ്ങൾക്ക് നല്ല സുഹൃത്ത് ബന്ധമുണ്ട്. അതിന്റെ ബറക്കത്ത് കൊണ്ട് ആ ഭാഗ്യം നീ ഞങ്ങൾക്ക് തരണേ റബ്ബേ. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ ത്യാഗം ചെയ്യണം. ഇന്ന് ഏറ്റവും അധികം നാശം മോശമായ കൂട്ടുകെട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാശത്തിന്റെ കാരണം. അള്ളാഹു നബി തങ്ങളോട് പറയുന്നു, നബിയേ വജബത്ത് മഹബ്ബത്തി എനിക്ക് വേണ്ടി ഒരുമിച്ച് സ്നേഹിച്ചവർക്ക് എന്റെ സ്നേഹം നിർബന്ധമാണ് നബിയേ, എന്റെ സ്നേഹം നിർബന്ധമാണ് നബിയേ. അള്ളാന്റെ സ്നേഹം നമുക്ക് വേണ്ടേ? നല്ല കൂട്ടുകാരുണ്ടായാ മതി. അള്ളാന്റെ സ്നേഹം നമുക്ക് വേണ്ടേ? നല്ല സുഹൃത്തുക്കൾ ഉണ്ടായാ മതി. നിസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന, പടച്ചവനെ കുറിച്ച് പറയുന്ന, മക്കയെ കുറിച്ച് പറയുന്ന, മദീനയെ കുറിച്ച് പറയുന്ന, സമുദായത്തിന്റെ സങ്കടങ്ങളെ കുറിച്ച് പറയുന്ന ധാരണകൾ മനസ്സിന്റെ അകത്ത് കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവരുണ്ടെങ്കിൽ നിനക്ക് അല്ലാഹുവിന്റെ എന്ന കോടതിയിൽ പടച്ചവന്റെ സ്നേഹം തിരിച്ചു കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതാണ് റസൂൽ പറഞ്ഞതും. ومن ومن أبعض لله ومن أعطى لله فقد استكمل الإيمان ആര് അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നുവോ, ആര് അള്ളാഹുവിന് വേണ്ടി വെറുക്കുന്നുവോ, ആര് അള്ളാഹുവിന് വേണ്ടി കൊടുക്കുന്നുവോ, ഫഖദ് ഇസ്തക്കുമലൽ ഈമാൻ അവൻ ഈമാനിന്റെ പരിപൂർണത എത്തിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ സ്നേഹബന്ധം അള്ളാഹുവിന് വേണ്ടിയായിരിക്കും. നിങ്ങൾ ഉമ്മയെ സ്നേഹിക്കുന്നതും വാപ്പയെ സ്നേഹിക്കുന്നതും അള്ളാഹുവിന് വേണ്ടിയായിരിക്കും. അവിടെ മുതൽ ആ സ്നേഹത്തെ കണക്കാക്കണം. എല്ലാ സ്നേഹവും പടച്ചവന് വേണ്ടിയായിരിക്കും. നിങ്ങൾ ഉമ്മയെ വാപ്പയെ സ്നേഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണോ? ജനങ്ങൾ എന്തു പറയും? ഇത്രയും കാലം എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ വാപ്പയെ ഞാൻ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞാ പറഞ്ഞിട്ട് പോ. പ്ലയിങ് കൊടുക്കാന, മൂത്രം ഒഴിക്കാന, പിന്നെ പറയ പറ അങ്ങനെ വെളിയിൽ പോകാനും പറ്റില്ല. ഞാൻ എപ്പോഴേ പറഞ്ഞത് അയാൾ വലിയ കുഴപ്പമാണോ, കേറണ്ട കേറണ്ടെന്ന് എപ്പോഴേ പറഞ്ഞില്ലേ, കേറണ്ട കേറണ്ടെന്ന്. അവിടെ വന്നിരിക്കും
മൂത്രം ഒഴിക്കണമെങ്കിൽ മാത്രം പോയാതെ കേട്ടോ. നല്ല മക്കളല്ലേ നിങ്ങളിപ്പൊ ഈ തിരക്കിനിടെ വെളിയിലോട്ട് പോയാൽ വണ്ടിയൊക്കെ വരെയല്ലേ മക്കൾ, അവിടെ ഇരുന്നോളെ. നിങ്ങള് മര്യാദയ്ക്ക് ഇരുന്ന അവസാനം ഇൻഷാല്ലാ സൂപ്പർ കഥ പറഞ്ഞു തരും. ഡിങ്കന്റെ കഥ കേട്ടോ ഉണ്ടായിരിക്കണേ, ഉറങ്ങിയ പറഞ്ഞിരില്ല. വെറുതെ പറഞ്ഞടാ ചുമ്മേനളി അയാളതൊന്നും പറയത്തില്ല. അയാളിപ്പോ മാഷറൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ദുവാ ചെയ്ത് പിരിയാനുള്ളു. ഉണ്ടാതിരുന്ന പറഞ്ഞുതരാം, മര്യാദക്കിരിക്കണം കേട്ടോ. നല്ല മക്കൾ അള്ളാഹു താല സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഹാഫിദീങ്ങളും ആലിമീങ്ങളും ആക്കട്ടെ. നല്ല മക്കൾ അൽഹംദുലില്ലാ. അവരാണ് അവരെ സുഖപ്പെട്ടെങ്കിലും കാര്യം നോക്കുള്ളൂ, വലിയ പ്രശ്ന. അവരെ നമ്മളിങ്ങനെ വാർത്തെടുക്കണം നല്ല മക്കളായിട്ട്. നമ്മുടെ മക്കൾക്ക് അള്ളാഹു ദീർഘായുസ് തരട്ടെ. മക്കളില്ലാത്തവരുണ്ടെങ്കിൽ അള്ളാഹുവെ ഇതുപോലുള്ള സ്വർഗത്തിന്റെ വേദിയിലൊക്കെ കുഞ്ഞുമക്കളെ കൊണ്ടുവന്നിരുത്താൻ നല്ല മക്കളെ അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ നമ്മള് ഉമ്മയും വാപ്പയും സ്നേഹിക്കുന്നത് എന്തിനാ? എന്തിനാ സ്നേഹിക്കുന്നത്? അള്ളാഹു എന്ന് പറയുന്ന ഒരു ബന്ധത്തിനോടുള്ള ശക്തി കൊണ്ടൊന്നുമല്ല ചിലപ്പോ. പിന്നെ ജനങ്ങൾ എന്ത് പറയും? ഉമ്മാക്ക് ഫ്ലാറ്റ് വാങ്ങി കൊടുത്തു, ഉമ്മാക്ക് ഭക്ഷണം കൊടുത്തു, ഉമ്മാക്ക് പൈസ കൊടുത്തു. ജനങ്ങൾ പറയും അവൾ അവനെ കഷ്ടപ്പെട്ട് പ്രസവിച്ചെങ്കിൽ എന്താ നല്ലതുപോലെ നോക്കുന്നുണ്ടല്ലോ. അങ്ങനെ ജനങ്ങൾ പറയാൻ വേണ്ടി അല്ല, മറിച്ച് അള്ളാഹുവെ പടച്ചവനെ നമ്മുടെ പൊന്നാര ഉമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് ഓർത്തിട്ട് അല്ലാ നിനക്ക് വേണ്ടി ഞാൻ എന്റെ ഉമ്മയെ സ്നേഹിക്കുകയാണ്. ആശാസന്നാരംഭ പൂമോനെ എന്റെ ആറ്റിയിലെ താമര നിമോനെ. അല്ലാഹുവേ ബൈത്ത് പാടിയിട്ട് നിന്നെ പാടി ഉറക്കിയ നിന്റെ പൊന്നാരവുമ്മ, ആ ഉമ്മ പൊന്നുമോനെ തളർന്നു കിടക്കുമ്പോ അടുത്ത ചെന്നിരുന്നിട്ട് അല്ലാഹുവേ എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ദുആ ചെയ്യണം. പടച്ചവന്റെ പേരിന് പടച്ചവന് വേണ്ടി ഉമ്മയെയും വാപ്പയെയും സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നർ എന്തിനു വേണ്ടിയാ? സൗന്ദര്യത്തിന് വേണ്ടിയല്ല. അതുകൊണ്ടാണ് കുറെ കാലം കഴിയുമ്പോ അടിയുണ്ടാകുന്നവരെന്തുകൊണ്ടാണ്? സൗന്ദര്യത്തിന് വേണ്ടി പ്രേമിച്ചതുകൊണ്ടാണ്. സൗന്ദര്യത്തിന് വേണ്ടി സ്നേഹിക്കുന്നത് കൊണ്ടാണ് കുറെ കാലം കഴിയുമ്പോൾ അടിയാവുന്നത്. അതുകൊണ്ടാണ് പ്രേമ വിവാഹങ്ങൾ നിലനിൽക്കാത്തത്. പ്രേമിക്കുമ്പോ പറയും നിനക്ക് താജ്മഹൽ കെട്ടിത്തരും, കുത്തുബ് മിനാർ ഉണ്ടാക്കി തരും, ചൈനയുടെ വൻമതിൽ കൊണ്ടുപോയിട്ട് അവിടെ നമ്മൾ ഒരുമിച്ച് ചാടും എന്നൊക്കെ പറയും. ഇതൊക്കെ ഇങ്ങനെ പ്രേമത്തിന്റെ ശക്തിയിൽ പലതും പറയും. ഏഴാം കടലിന്റെ അടിയിൽ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ സ്വന്തമാക്കും, ഐഷാർ അല്ല എന്നൊക്കെ ചിലപ്പോ പാടുകയും കത്തെഴുതുകയും മെസ്സേജ് അയക്കുകയും ലൈക്ക് അടിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ കല്യാണം കഴിഞ്ഞ് ആ മധുരവും മനോഹാരിതയൊക്കെ നുകർന്ന് കുറച്ചു നാളങ്ങോട്ട് കഴിയുമ്പോ പിന്നെ പാതിരാത്രി വരാൻ തുടങ്ങും, പിന്നെ കള്ളു കുടിക്കാൻ തുടങ്ങും, പിന്നെ വൈകി എത്താൻ തുടങ്ങും, പിന്നെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ തുടങ്ങും. അങ്ങനെ വെറുക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയല്ല ഈ പെണ്ണിനെ സ്നേഹിച്ചത്, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ പറയാം അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടി പ്രേമിക്കാൻ പോകുമില്ലേ? അള്ളാഹുവിന് വേണ്ടി ഐ ലവ് യു അല്ലേ? നമ്മളിപ്പോ ചെറുപ്പക്കാർ അങ്ങനെ ചിന്തിച്ചാൽ അത് നടക്കുമെന്ന് ചോദിച്ചാൽ വിവാഹത്തിന് മുമ്പുള്ള എല്ലാ ബന്ധങ്ങളും ഹറാമ് ഹറാമ് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. നിങ്ങളുടെ കൂടെ പ്രഭുക്കളെ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിന് വേണ്ടിയാണ്. ഇവിടെ ബഹുമാനനായ ചെറുക്കള അബ്ദുള്ള സാഹിബ് എന്നോട് പറഞ്ഞു, ഇതെന്റെ അനുജനാണ്, എന്റെ അനുജനാണ്, എന്റെ സുഹൃത്താണ്, എന്റെ കൂടെ പറപ്പുകളാണ്, എന്റെ കൂട്ടുകാരാണ്, പലരെയും പരിചയപ്പെടുത്തി തന്നു. അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള ബന്ധമാണ് അള്ളാഹുന്റെ പള്ളിക്കു വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പടച്ചവന്റെ ഹാദിമീങ്ങളാകാനുള്ള സ്നേഹബന്ധമാണ് അവർ ചൂണ്ടിക്കാണിച്ചതെങ്കിൽ. സുഹൃത്തുക്കളാക്കുമ്പോൾ അള്ളാഹുവിന് വേണ്ടിയുള്ള സുഹൃത്ത് ബന്ധമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അള്ളാഹുവെ വലിയ നേട്ടമാണ് ഉണ്ടാകുന്നത്. പക്ഷേ വഖദ് സ്വാറത് ആമത്ത് മോഹിദാത്തു നാസി അലാ അംരി ദുനിയാ, ഇന്നുള്ള പല സൗഹൃദങ്ങളും ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പല സൗഹൃദങ്ങളും. അല്ലാഹുവേ ഞങ്ങളെ നീ അത്തരക്കാരിൽ നിന്ന് കാത്തുരക്ഷിക്കണേ. അല്ലാ നാളെ പരലോകത്തിന്റെ കൂട്ടുകാരനെവിടെ, എന്റെ കൂട്ടുകാരനെവിടെ എന്ന് ചോദിക്കുന്ന ബന്ധം ഞങ്ങൾക്ക് തരണേ. അല്ലാ പടച്ചവനെ റമദാൻ പ്രഭാഷണം മണ്ണാർക്കാട് ഇസ്ലാമിക് സെന്ററിൽ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് ഞാൻ നടത്തുമ്പോൾ, കഴിഞ്ഞ വർഷം എനിക്ക് റമദാൻ പ്രഭാഷണത്തിന് പോകാൻ കഴിഞ്ഞില്ല. കാരണം റമദാനിന് ഒരാഴ്ച തൊട്ട് മുമ്പാണ് എന്റെ പ്രിയപ്പെട്ട മുസ്താഖ് അഹമ്മദ് എന്ന പൊന്നുമോൻ അല്ലാഹുവിന്ദ സ്വർഗത്തിലേക്ക് പറന്നുപോയത്. അതുകൊണ്ട് ആ റമദാന്റെ എല്ലാ പ്രോഗ്രാമുകളും ക്യാൻസലാക്കി എന്റെ മനസ്സ് പൊട്ടിപ്പോയ സഹദർ മണിക്ക് സമാധാനം കൊടുക്കാർ എന്റെ വീട്ടിന്റെ അകത്തിരുന്നു. അതിനു മുമ്പുള്ള റമദാ മാസത്തിലെ മണ്ണാർക്കാട് ഇസ്ലാമിക് സെന്ററിന് വേണ്ടി അല്ലാഹുവേ പ്രഭാഷണം നടത്തി പകൽ സമയത്ത് പ്രഭാഷണം കഴിഞ്ഞു മടങ്ങി വരുമ്പോ
പാലക്കാട് ജില്ലയിലെ മനോഹരമായ മണ്ണാർകാട് പരിസരത്തുള്ള പള്ളിയിലൊന്ന് നമസ്കരിക്കാൻ വേണ്ടി ലുഹറിന്റെ സമയത്ത് കയറിയപ്പോ ജമാഅത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ജമാഅത്തായി നിസ്കരിക്കാൻ കയറി. അല്ലാഹുവേ നിസ്കാരം കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ആ പള്ളിയുടെ പുറകിൽ ഒരു 10 വയസ്സ് വരുന്ന പ്രിയപ്പെട്ട മകൻ സ്കൂൾ യൂണിഫോമൊക്കെ ധരിച്ച് ഒരു ബാഗ് തൂക്കിയിട്ട് അവിടെ കാത്തിരിക്കുകയാണ്. സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ ആ പൊന്നുമോൻ വന്ന് സലാം പറഞ്ഞിട്ട് പറയുന്നു, നൗഷാർ ഉസ്താദല്ലേ? അതെ എന്ന് പറഞ്ഞപ്പോ ആ പൊന്നുമോൻ പറയുന്നു, ഉസ്താദേ എനിക്ക് ഉപകാരം ചെയ്യുമോ? ഉസ്താദേ 10 വയസ്സോളം പ്രായം വരുന്ന പൊന്നുമോൻ ഒരു ഉപകാരം ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോ കൗതുകം തോന്നിപ്പോയി. എന്താണ് പൊന്നുമോനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആ മോൻ പറയുന്നു, ഉസ്താദേ എന്റെ ഒരു കൂട്ടുകാരനെ ഈ പള്ളിയുടെ ഖബർസ്ഥാനിൽ അടക്കം ചെയ്തിട്ടുണ്ട്, ഉസ്താദ് ഒന്ന് വന്ന് അവന് വേണ്ടി ഒന്ന് സിയാറത്ത് ചെയ്യണം. അല്ലാഹുവേ സങ്കടം തോന്നിപ്പോയി, 10 വയസ്സല്ലേ പ്രായമാകുന്നുള്ളൂ, തന്റെ ഒരു കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്യാൻ. ബാക്കി എല്ലാ കാര്യങ്ങളും മറന്ന് ആവേശത്തോടെ വന്ന് പറഞ്ഞപ്പോൾ റമദാന്റെ പകലിലുള്ള എല്ലാ തിരക്കുകളും മറന്ന് ആ കുഞ്ഞു കൂട്ടുകാരന്റെ വിരൽത്തുമ്പ് പിടിച്ചിട്ട് ആ കുഞ്ഞു കബറിന്റെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന ഉടനെ അവൻ കരയാ തുടങ്ങി, എന്റെ കൂട്ടുകാരനാണ് ഉസ്താറേ, ഞങ്ങൾ ഒരുമിച്ചാണ് പള്ളിയിലേക്ക് പോകുന്നത്, ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിൽ പോകുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ഈ റോഡ് മുറിച്ച് കിടക്കുമ്പോ ഞാൻ ഓടി ഇപ്പുറം വന്നു, അവന്റെ ശരീരത്തിലേക്ക് ചീറിപ്പാഞ്ഞു വന്ന ഒരു വാഹനം ഇടിച്ചു കയറി എന്റെ കൂട്ടുകാരൻ മരണപ്പെട്ടു പോയി. ഉസ്താദ് ഒന്ന് ദ്വാരക്കണം അവന് വേണ്ടി. ഫാത്തിയോട് ഞങ്ങൾ ദ്വാരക്കുമ്പോ കരയാ തുടങ്ങി, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സഹോദരങ്ങളെ എത്ര സ്നേഹമാണ്, 10 വയസ്സല്ലേ ഉള്ളൂ, നിഷ്കളങ്ക മനസ്സല്ലേ. അല്ലാഹുവേ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് വാഹനത്തിലേക്ക് കയറുമ്പോൾ ആ സഹോദരൻ ഓടി വന്നിട്ട് കൈതന്നിട്ട് പറയുകയാണ്, ഉസ്താദ് എന്റെ വാപ്പയും മരിച്ചു പോയിട്ടുണ്ട്, ഉസ്താദ് ദുആരക്കണം. ഞാൻ പറഞ്ഞു, വാപ്പ എവിടെയാണ് അടക്കിയിരിക്കുന്നത്? ഇവിടെ തന്നെയാണ് ഉസ്താദ് എന്റെ വാപ്പയെയും അടക്കിയിരിക്കുന്നത്. അല്ലാഹുവേ വാപ്പയുടെ കബർ കാണിച്ചു തരാറ്. തന്റെ ചങ്കായി ജീവിച്ച, തന്റെ മനസ്സിന്റെ ഉള്ളറയിലെ സ്ഥാനം പിടിച്ച കൂട്ടുകാരന്റെ കബർ കാണിച്ചു തന്ന 10 വയസ്സുകാരനായ പൊന്നുമോന്റെ മുമ്പിൽ കാസർഗോഡ് ജില്ലയിലെ പൂരപ്പറമ്പിന്റെ കത്ത് തുണിയുടിഞ്ഞാടുന്ന കൂട്ടുകാരാ, തലതാഴ്ത്തി പോവുകയല്ലേ, തലകുനിച്ചു പോവുകയല്ലേ, ഒരുമിച്ച് കള്ളിനും കഞ്ചാവിനും വേണ്ടി കൂട്ടുകൂടുമ്പോ അല്ലാഹുവിന് വേണ്ടി ഒരുമിച്ച് മദ്രസയിൽ പോയ കൂട്ടുകാർ 10 വയസ്സിനകത്ത് പ്രായം വരുന്ന കൂട്ടുകാരൻ മരിച്ചപ്പോ വാപ്പയുടെ കബർ കാണിക്കുന്നതിനേക്കാൾ ആദരവോടെ ആ സുഹൃത്തിന്റെ കബർ കാണിച്ചു തന്ന പൊന്നുമോനെ, അല്ലാഹുവേ ഇതാണ് നല്ല ബന്ധം. ഇതാണ് ദുനിയാവിന് വേണ്ടി ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു പറച്ചിൽ നമുക്ക് നടക്കില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആരൊക്കെ എത്ര കാലം നിങ്ങളെ സ്നേഹിച്ചാലും മരണപ്പെട്ടു പോയാൽ നിങ്ങളുടെ മക്കള് മറക്കും, നിങ്ങളുടെ ഭാര്യ മറക്കും, നിങ്ങളുടെ മാതാപിതാക്കൾ മറക്കും, നിങ്ങളുടെ കുടുംബക്കാര് മറക്കും, കൂട്ടുകാർക്ക് മറക്കാൻ പ്രയാസമാണ്. അതാണ് സൗഹൃദത്തിന്റെ വില. വാപ്പ മറന്നാലും കൂട്ടുകാരൻ മറക്കൂല, ഉമ്മ മറന്നാലും സുഹൃത്തുക്കൾ മറക്കൂല, ഞങ്ങളുടെ പൊന്നാരെ കൂട്ടുകാരൻ. അതുകൊണ്ടാണ് ഇവൾ എഴുതിത്തുന്നത്, അപകടത്തിൽ മരണപ്പെട്ടു പോയ, ആക്സിഡന്റ് പറ്റി മരിച്ചുപോയ മസൂദിന് വേണ്ടി ദ്വാരക്കണമെന്ന് എഴുതിത്തന്നു. അല്ലാഹുവേ ആ മസൂദിന്റെ കുടുംബക്കാർക്ക് ക്ഷമ കൊടുക്കണയല്ല, ആ പൊന്നാരെ കൂട്ടുകാർക്ക് നീ പൊരുത്തം കൊടുക്കണയല്ല. 4 ദിവസം മുമ്പ് നാദാപുരത്ത് ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടു. ഞാൻ ഇന്ന് പ്രഭാഷണത്തിന് വേണ്ടി ഇവിടെ വരുമ്പോ ഇന്നലെ വയനാടായിരുന്നു, ഇന്ന് രാവിലെ കണ്ണൂർ ഒരു നിക്കാഹ് ഉണ്ടായിരുന്നു. അതിന് ഞാൻ അവിടെ പോയി, ഞാനും എന്റെ പ്രിയ സഹോദരൻ അന്തവും എന്നോടൊപ്പമുള്ള സുഹൃത്തുക്കളും എല്ലാവരും കൂടിയിട്ടല്ല നാദാപുരത്ത് ഷൗക്കത്ത് എന്ന് പറയുന്ന വെളുത്തു തുടുത്ത സുന്ദരനായ ചെറുപ്പക്കാരന്റെ വീട്ടിൽ ഒന്ന് ദുആ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോ 2 മക്കളാണ് ഓടി വന്നത്. ഞങ്ങളുടെ വാപ്പയാണ് ായ പരിനീർ പുഷ്പങ്ങളെ പോലിരിക്കുന്ന 2 പെമ്മക്കള് ഞങ്ങളുടെ വാപ്പച്ചയ്ക്ക് വേണ്ടി ഉസ്താദ് ദുആരക്കണമെന്ന് പറഞ്ഞിട്ട് അവര് കരയുമ്പോ അല്ലാഹുവേ വാക്കവിയുടെ ചെറിയ മനസ്സ് പൊട്ടിപ്പോയി. എന്റെ ചെറുക്കളക്കാരാ, ഞാൻ അവിടുന്ന് ദുആരം ഇറങ്ങുമ്പോ നിറകണ്ണുകളോട് നിറഞ്ഞ സദസ്സിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് അവന്റെ കൂട്ടുകാർ. ഞങ്ങളുടെ സുഹൃത്തായിരുന്നു ഉസ്താദ്, ആരോടും വെറുപ്പില്ലാത്തവനായിരുന്നു ഉസ്താദ്, അവന് വേണ്ടി ദ്വാരക്കണം. ഞങ്ങളുടെ കൂട്ടുകാരനായിരുന്നു ഉസ്താദേ, ആരോടും വെറുപ്പില്ലാത്ത, എല്ലാവരോടും സ്നേഹമുള്ളവനായിരുന്നു.
കർത്താവിന് വേണ്ടി ദ്വാരക്കും. അള്ളാഹു അങ്ങനെ നല്ല കൂട്ടുകാരെ നമുക്ക് തരട്ടെ. ഞങ്ങളുടെ മയ്യത്ത് കൊണ്ട് വെക്കുമ്പോ കള്ളുകൂടി ചാടിയാടി നിൽക്കുന്ന സുഹൃത്തുക്കളെ കൊണ്ട് നിനക്കൊരു നേട്ടവും ഇല്ല. കൊറേ കൂട്ടുകാരുണ്ട് അല്ലേ, കൊറേ സുഹൃത്തുക്കളുണ്ട്. നിന്റെ ഒക്കെ കല്യാണം നടക്കുമ്പോ കല്യാണ പന്തൽ വരും നിന്റെ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ കൊറേ കൂട്ടുകാർ. ഇപ്പോഴത്തെ കല്യാണ സദസ്സിലൊക്കെ നോക്കുമ്പോ കാണാം, സുഹൃത്തുക്കളില്ലാതെ കല്യാണവും ഇല്ല. ആ സുഹൃത്തുക്കളാണ് തലേ ദിവസം പടക്കം പൊട്ടിക്കുന്നത്, ആ സുഹൃത്തുക്കളാണ് തലേ ദിവസം പൂത്തിരി കത്തിക്കുന്നത്, ആ സുഹൃത്തുക്കളാണ് തലേ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് ലുങ്കി വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തിട്ട് ലുങ്കി ഡാൻസ് നടത്തുന്നത് ആ സുഹൃത്തുക്കളാണ്. ഇതെല്ലാം അവർ നടത്തും. എന്നിട്ടോ കല്യാണത്തിന്റെ അന്ന് നിന്റെ ഭാര്യയുടെ കൂടെ ചേർന്ന് നിന്നിട്ട് അവർ സെൽഫി എടുക്കും. നീ ഒരു ഊള സ്വഭാവത്തിൽ കസേര ഇരുന്ന് നോക്കി ഇങ്ങനെ ചിരിക്കും. നിന്റെ സുഹൃത്തുക്കൾ ഓരോന്നിന്റെ തല പൈനാപ്പിൾ തോട്ടം പോലെ എങ്ങനെയാണ് ഇരിക്കുക, ഇവിടെ നിന്ന് അങ്ങോട്ട് വളഞ്ഞങ്ങോട്ടാണ് ഇരിക്കുക, കുട്ടയെടുത്ത് തല വെച്ച പോലെ. കാസർഗോഡൊക്കെ ഒരുപാട് കുറഞ്ഞു ആ സ്റ്റൈല്, ഒരുപാട് കുറഞ്ഞു. ഇപ്പൊ തിരുവനന്തപുരത്താണ് തുടങ്ങിയിരിക്കുന്നത്. അവര് പിന്നെ മുടി വെട്ടത്തൊന്നുമില്ല, നാല് ചെണ്ടും വളർത്തി ഇങ്ങനെ നടക്കുകയാണ് കുങ്കർണക്കീറിനെ പോലെ. അപ്പൊ ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ സുഹൃത്തുക്കൾ വന്നിട്ട് സ്വന്തം ഭാര്യയുടെ അടുത്തിരുന്നിട്ട് സെൽഫി എടുക്കും. ഈ സെൽഫി എടുക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ കണ്ണെന്തിനാണ് ഇങ്ങനെ ആക്കണം? എന്തിനാ എനിക്കിത് മനസ്സിലായിട്ടില്ല. മൊബൈൽ ഇങ്ങനെ ഓണാക്കിയിട്ട് ഇങ്ങോട്ട് നോക്കി, കണ്ണൊരു പ്രത്യേക സ്റ്റൈൽ, അത് അതിന്റെ നിയമമാണോ ഫർളാണോ ഷർത്താണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ആക്കലുണ്ട്. അള്ളാഹുവേ പടച്ചവനെ, ഞാൻ പറയട്ടെ, നിങ്ങളൊരു സെൽഫി എടുക്കണം. എങ്ങനെന്നറിയോ, നിങ്ങൾ തന്നെ കുളിച്ചൊരുങ്ങി ഒരു മൂന്ന് വെള്ള തുണിക്കകത്ത് കയറി കിടന്നിട്ട് കൂട്ടുകാരനോട് പറയാം, ഒന്ന് പുതിയടാന്ന് പറയാം. ഒരെണ്ണം അങ്ങോട്ട്, ഒരെണ്ണം ഇങ്ങോട്ട്, കഫം പുതിയണം. അങ്ങനല്ലേ, പുതിഞ്ഞ് കാലിന്റെ അവിടെ ഒരു കെട്ട്, തലയുടെ ഒരു ചെറിയ കെട്ട്, എന്നിട്ട് അതിന്റെ അകത്തൂടെ കഫം തുണിയുടെ കുറച്ചങ്ങോട്ട് മാറ്റിയിട്ട് വെളിയേക്ക് നോക്കിയിട്ട് ഒരു സെൽഫി എടുക്കണം മയ്യത്ത്. അതിനടുത്ത് മൊബൈലിന്റെ പ്രൊഫൈലായിട്ട് ഫ്രണ്ടിലിടണം, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മതി. അപ്പൊ ഈ മൊബൈലിനകത്തുള്ള ഒരു കോമാളിത്തരവും കാണാനും ആസ്വദിക്കാനും നിനക്ക് കഴിയൂല. നമ്മൾ അത് കണ്ടിട്ട് നമ്മൾ കിടക്കണം. എന്തിനാണ് ഈ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നിന്റെ ഭാര്യ മുമ്പിലേക്ക് വെച്ചു കൊടുക്കുന്നു, ഈ കൂട്ടുകാർ നിന്റെ ഭാര്യയെ ആസ്വദിക്കുന്നു, ഈ കൂട്ടുകാർ അവരോടൊപ്പം സെൽഫി എടുക്കുന്നു, അവരോടൊപ്പം ആഘോഷിക്കുന്നു, ഇതൊക്കെ നീ കണ്ടുകൊണ്ട് നിൽക്കുന്നു ലജ്ജയില്ലാതെ. ഇങ്ങനത്തെ കൂട്ടുകാർ നീ മരിക്കുമ്പോ നിനക്ക് വേണ്ടി കരയും, പക്ഷെ ദ്വാരക്കാൻ അവർക്ക് അറിയണ്ടേ? അവര് കുപ്പിയെടുത്തിട്ട് കൂട്ടുകാരൻ മരിച്ചുപോയ സങ്കടം കൊണ്ട് കള്ളുകുടിക്കും ചെറുപ്പക്കാരാ, കൂട്ടുകാരൻ മരിച്ചുപോയ വിഷമം കൊണ്ട് ഒരുമിച്ച് കള്ളുകുടിക്കും സഹോദരാ, അതിന്റെ എല്ലാ മറാബ് കിട്ടുന്നത് നിന്റെ ഖബറിന്റെ കത്താ. അല്ലാഹുവേ ഞങ്ങൾക്ക് നല്ല കൂട്ടുകാരെ തരണയല്ലാ. ഖബറിന്റെ അടുത്തിരുന്ന് പോയാലും സഹോദരാ എന്റെ മനസ്സിന്റെ കത്ത് നീ ഉണ്ടടാ എന്ന് പറഞ്ഞ കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്യുന്ന, കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു മനസ്സ് ഞങ്ങൾക്ക് തരണയല്ലാ. ചെറുക്കളയിൽ വന്ന സഹോദരങ്ങളെ സഹോദരിമാർ അവരുടെ കൂട്ടുകാരെ ഒന്ന് കണക്കിലെടുക്കുക. സ്റ്റേജിലിരിക്കുന്ന സഹോദരങ്ങളും ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരും അവരുടെ ഒരു അഞ്ചു കൂട്ടുകാരെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അഞ്ചു കൂട്ടുകാരെ മനസ്സിൽ കൊണ്ടുവരിക. അള്ളാഹുവിന് വേണ്ടിയാണോ സ്നേഹിക്കുന്നത് അതൊക്കെ പിന്നീട്. ആദ്യം വരുന്ന അഞ്ചു കൂട്ടുകാർ, ഇത് വെറുതെ കേട്ടോണ്ടിരിക്കില്ലേ, ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ എന്റെ മനസ്സിലേക്ക് അഞ്ചു കൂട്ടുകാരെ കൊണ്ടുവരാണ്. നോക്കണ്ട നീയൊന്നും ഇല്ല അബ്ദുള്ള സാഹിബും ഇല്ല, അന്തും ഇല്ല, ആരുമില്ല, അതൊക്കെ പിന്നീടാണ്. ആദ്യത്തെ അഞ്ചു കൂട്ടുകാരെ ഉദാഹരണത്തിന് വേണ്ടി കൊണ്ടുവരാണ്. അഞ്ചു വരെ, 1, 2, 3, 4, 5 അഞ്ചു വരെ ഞാൻ കൊണ്ടുപോകും. നിങ്ങൾ കൊണ്ടുവരണം മനസ്സിൽ, പറ്റില്ലെങ്കിൽ രണ്ടുപേരെങ്കിലും കൊണ്ടുപോകാം. ഉദാഹരണത്തിന് ഇതൊരു ഉപകാരമാകാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് നല്ലൊരു പ്രോഗ്രാം വെച്ചിട്ട് നമുക്ക് മനസ്സിൽ ഉപകാരമില്ലാതെ പോരുത്. സഹോദരിമാരും അഞ്ച് കൂട്ടുകാരികളെ, കൂട്ടുകാരന്മാരെ എടുക്കാൻ പറഞ്ഞാൽ നിങ്ങളൊരു 50 പേരെ ഇപ്പൊ തന്നെ മൊബൈൽ എടുത്തിട്ട് ശുക്കൂറുണ്ട്, സുധീറുണ്ട്, സിദ്ദീഖുണ്ടെന്നൊക്കെ പറയും, അത് വേണ്ട. കൂട്ടുകാരികളെ അഞ്ചു പേരെ, ഒരു അല്ലെങ്കിൽ ഒരു രണ്ടുപേരെ നിങ്ങൾ എടുക്കണം. എടുത്തിട്ട് നിങ്ങൾ ചിന്തിക്കണം, ഒന്നാമത്തെ കൂട്ടുകാരൻ, അവനെ ഞാൻ എന്തിനാണ് ഇഷ്ടപ്പെടുന്നത്, അവൻ എന്തിനാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്, ഒന്നൊന്ന് കണക്ക് കൂട്ടിയാൽ മതി. അവനെ ഞാൻ എന്തിനാണ് ഇഷ്ടപ്പെടുന്നത്, അവൻ എന്തിനാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്. ഒന്നെങ്കിൽ നീ ഒരു അറിയപ്പെട്ട ആളായിരിക്കും, നിന്റെ കൂടെ നടന്നാൽ കുറെ ഫോട്ടോ കിട്ടും, നിന്റെ കൂടെ നടന്നത്. എന്റെ ഇപ്പോ ഞാൻ ഈ എന്റെ നമ്മുടെ ഈ MFIP മുബാറക്ക് എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ട്, കൊച്ചു പയ്യനാ, കുഴപ്പമില്ല, വീഡിയോ റെക്കോർഡിങ്ങിനൊക്കെ പറഞ്ഞതന്നെ. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചപ്പോ കുറെ ആളുകളൊന്ന് ഫോട്ടോ എടുത്ത് പോകാൻ പറഞ്ഞു. ഇവിടെ പോയാലും ആരാധകരുടെ ശല്യമാണ് എന്ന് പറഞ്ഞതുപോലെ, ആരെയെങ്കിലും ഇഷ്ടപ്പെടുന്ന ആളിന്റെ കൂടെ നടന്നാൽ ചിലപ്പോ കുറെ ഫോട്ടോ എടുക്കാൻ പറ്റും, ചിലപ്പോ അവരോടൊപ്പം കുറെ സംസാരിക്കാൻ പറ്റും, കുറെ ഇടപെടാകാൻ പറ്റും.
അല്ലെങ്കിൽ അടുത്ത ഒരാളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഏറ്റവും വലിയ അവിടുത്തെ കോടീശ്വരന്മാരായതുകൊണ്ട് അവരെ ഒന്ന് പൊക്കി പറഞ്ഞ് അവരുടെ തോളത്തു നിന്ന് കൈയിട്ട് കാക്ക എന്നാ സുഖമല്ലേ നിങ്ങളെന്ന് പറഞ്ഞ ഭയങ്കര സെറ്റപ്പ അല്ല എന്ന് പറഞ്ഞാൽ എന്താ വല്ലവും ചിരിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വല്ലവും ഇങ്ങനെ ഇങ്ങനെ കിട്ടും. അതുകൊണ്ടാണ് നിന്നെ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നീ അവരെ ഇഷ്ടപ്പെടും. ഇനി മൂന്നാമത്തത് ചിലപ്പോ നല്ല രാഷ്ട്രീയക്കാരനായിരിക്കാം, എന്ത് കാര്യത്തിനും അവനെ ഇടപെട്ടാൽ മതി, വീട്ടിലെ ഗ്യാസ് കുത്തി ഉൾപ്പെടെ നാട്ടിലെ കൊലപാതകം വരെ എല്ലാത്തിനും അവരുമായി ബന്ധപ്പെട്ടാൽ ഒരു ചെറിയ സമാധാനം കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ നിന്നെ അവരിഷ്ടപ്പെടുന്നത്, അവരെ നീ അവരെ ഇഷ്ടപ്പെടുന്നു. ഏതെങ്കിലും ഒരു മാനദണ്ഡം ഉണ്ടാവും. ഇനി ഇതൊന്നും അല്ല ഉസ്താറേ, എന്നാലും എനിക്ക് അഞ്ചാറ് കൂട്ടുകാരുണ്ടല്ലോ, എന്തിനാണ് അവരെന്നെ ഇഷ്ടപ്പെടുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ല എങ്കിൽ നിന്റെ പെങ്ങന്മാര് സുന്ദരികളായിരിക്കും, അല്ലെങ്കിൽ നിന്റെ ഭാര്യ സുന്ദരിയായിരിക്കും. സുന്ദരിയായ ഭാര്യയുള്ളവൻ ഒരുപാട് കൂട്ടുകാരുണ്ടാവും, സുന്ദരിയായ പെങ്ങന്മാരുള്ളവൻ ഒരുപാട് കൂട്ടുകാരുണ്ടാവും. നിങ്ങളിത് കേൾക്കുമ്പോ ഉസ്താദേ നിങ്ങൾ ഈ ഞങ്ങളുടെ സൗഹൃദത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണോ വാത് പറയുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന് തന്നെയാണ്. നല്ല സൗഹൃദം ഉണ്ടാക്കണം, നിലവിലുള്ള മോശം സൗഹൃദം നമ്മൾ നശിപ്പിച്ചേ പറ്റൂ. നല്ല കൂട്ടുകാരുണ്ടാക്കണം. പെങ്ങളെ കാണാൻ വേണ്ടി വരുന്ന കൂട്ടുകാരെ നമുക്ക് വേണ്ട, ഭാര്യയെ കാണാൻ വേണ്ടി വരുന്ന കൂട്ടുകാരെ നമുക്ക് വേണ്ട, നമ്മുടെ പോക്കറ്റിന്റെ കനം നോക്കിയിട്ട് സ്നേഹിക്കുന്ന കൂട്ടുകാരെ നമുക്ക് വേണ്ട. ഞാൻ പറയുന്നു എന്റെ ശബ്ദത്തെ സ്നേഹിക്കുന്ന കൂട്ടുകാരെ എനിക്ക് വേണ്ട. അത് അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ സ്നേഹിച്ചു, പക്ഷെ എന്നെ സ്നേഹിക്കുമ്പോ വ്യക്തിപരമായ എന്റെ സ്വഭാവം എന്റെ രീതിയും രൂപവും ഭാവവും മനസ്സിലാക്കിയിട്ട് എന്നോടൊത്ത് ഇടപഴകുന്ന കൂട്ടുകാരാണ് എന്റെ ഏറ്റവും നല്ല കൂട്ടുകാർ. പ്രസംഗത്തിന്റെ ഒരു കാലം കഴിയുമ്പോ ഇനി അയാൾ വേണ്ടെന്ന് പറഞ്ഞ് മാറ്റുന്നവരല്ല അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്ന കൂട്ടുകാർ. അപ്പൊ നല്ല സുഹൃത്തുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ എത്ര പേരുണ്ട് പടച്ചവനെ നിനക്ക് വേണ്ടി ഞാൻ ഇഷ്ടപ്പെടുന്നത് കണക്കൂട്ടി നോക്കുക. സഹോദരിമാരെ, അള്ളാഹുവേ സുന്ദരിയായ പെൺകുട്ടികളെ നിങ്ങൾ കൂട്ടുകാരികളായി വെച്ചിരിക്കുന്നത് അവളുടെ സ്റ്റൈൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അവളുടെ പെരുമാറ്റം ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അവളെ കൂടെ നടന്നാൽ പത്താള് ശ്രദ്ധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. സർക്കളയിലെ പൊന്നുമോളെ നീ അവളെ കൂടെ നടക്കുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹ്, പടച്ചവന് വേണ്ടിയുള്ള സ്നേഹമല്ല അതൊന്നും, അല്ലാഹുവിന് വേണ്ടിയുള്ള ഇഷ്ടമല്ല അതൊന്നും, അല്ലാഹുവിന് വേണ്ടിയുള്ള ഇഷ്ടമല്ല. നിങ്ങൾ പറയുന്നു ഉസ്താദെ എനിക്ക് അല്ലാഹു നല്ല കൂട്ടുകാരെ തരുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ അറാദല്ലാഹു ബിഹി ഖൈറാ, ഒരു മനുഷ്യൻ അല്ലാഹു നന്മ കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ റസഖുഹു ഖലീദൻ സോലിഹാ, അവൻ അല്ലാഹു നല്ല സോലിഹായ കൂട്ടുകാരനെ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആർക്കെങ്കിലും അല്ലാഹു നന്മ തേടിച്ചാൽ, ആർക്കെങ്കിലും അല്ലാഹു തൗഫീഖ് കൊടുക്കാനും തേടിച്ചാൽ, അവൻ അല്ലാഹു നല്ല കൂട്ടുകാരനെ കൊടുക്കുമെന്ന് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. നിനക്ക് അല്ലാഹു വിജയം തരാൻ പോയാൽ മിൻ സആദത്തിൽ മറി അയ്യകൂന ഇഖ്വാനുഹു സോലിഹീൻ, ഒരു മനുഷ്യന്റെ ജീവിത വിജയത്തിന്റെ ഏറ്റവും വലിയ കാരണം അവന്റെ സ്നേഹനിധികളായ നല്ല കൂട്ടുകാരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിന്റെ ജീവിത വിജയത്തിന് നല്ല കൂട്ടുകാരാവശ്യമാണ്, നിന്റെ യാത്രയിലെ സന്തോഷത്തിന് നല്ല കൂട്ടുകാരാവശ്യമാണ്, നിന്റെ വിജയത്തിന് നല്ല കൂട്ടുകാരാവശ്യമാണ്. നല്ല കൂട്ടുകാരെ കിട്ടുമ്പോ നീ നമസ്കരിക്കുകയാ, നല്ല കൂട്ടുകാരെ കിട്ടുമ്പോ നീ ഇബാദത്ത് ചെയ്യുകയാ, നല്ല കൂട്ടുകാരെ കിട്ടുമ്പോ നീ ഖുർആൻ ഓതുകയാണ്, അങ്ങനെ ഓതി ഓതി നിനക്ക് ഹിദായത്ത് കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ആ ഹിദായത്തല്ലേ നമ്മൾ നമസ്കാരത്തിൽ പടച്ചവനോട് ചോദിക്കുന്നത്. നല്ല സുഹൃത്തുക്കളിലൂടെയാണ്, നല്ല ബന്ധങ്ങളിലൂടെയാണ്. മുത്തം കൊടുത്തിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ എന്റെ നല്ല കൂട്ടുകാരനാണ്. കറുത്തവനായ ബിലാലിന്റെ വെളുത്ത കൈ പിടിച്ചിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ എന്റെ നല്ല കൂട്ടുകാരനാണ്. അങ്ങനെ നല്ല സുഹൃത്തുക്കൾ ഉണ്ടായപ്പോ ബദരംഗരണാകണത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ വന്നിട്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ വന്നിട്ട് പാവപ്പെട്ട സഹാബത്തിനെ കൊന്നെടുക്കാൻ പോയപ്പോ നെഞ്ചൂക്കോടെ നെഞ്ചുറപ്പോടെ ഒരുമിച്ച് നിന്നിട്ട് ആ പ്രിയപ്പെട്ട കൂട്ടുകാർ പറഞ്ഞു, ഹസ്ബുനല്ലാഹ്.
ഇങ്ങനെ അല്ലാഹുവിലേക്ക് പരമേൽപ്പിച്ച് ഒരുമിച്ചിറങ്ങിയപ്പോ സുബ്ഹാനല്ലാഹ് ഇസ്ലാമിന്റെ പതിനായിരക്കണക്കിന് ശത്രുക്കള് ഭയന്നു പോകാൻ ഒരു നല്ല കൂട്ടായ്മ മതി പ്രിയപ്പെട്ടവരെ. ഇസ്ലാമിന്റെ ശത്രുക്കള് ചങ്കൂറ്റത്തോട് അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന പള്ളിക്കകത്ത് കിടന്ന് ആ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മോദി സാഹിബിനെ വെട്ടിയെരിയുമ്പോ നല്ല സുഹൃത്തുക്കളില്ലാതെ, നല്ല കൂട്ടുകെട്ടില്ലാതെ, നല്ല ഒത്തൊരുമയില്ലാതെ ഈ സമുദായത്തെ കണ്ടവർക്ക് കൊത്തിപ്പിന്നാൻ വേണ്ടി വാരി വിളമ്പി കൊടുക്കാൻ കള്ളിനും കഞ്ചാവിനും ലഹരിക്കും വേണ്ടി കൂട്ടുകൂടുന്ന എന്റെ ചെറുപ്പക്കാരാ, അത് മാറ്റി വെക്കോ പൊന്നുമോനെ. അള്ളാഹുവിന് വേണ്ടി ഒരുമിച്ച് നിന്നോ, അള്ളാഹുക്ക് വേണ്ടി ഒരുമിച്ച് നിന്നോ. നാളെ ചെറുക്കള പള്ളിക്കകത്ത് കടന്നു വരുമ്പോ നിക്കടാവിടെ എന്ന് പറയാ, ചങ്കൂറ്റമുള്ള വരും അവത്തെ മക്കളെ പോലെയുള്ള കാരിമ്പിന്റെ കരുത്തുറ്റ ഈമാന്റെ മക്കളാവോ. എന്റെ കാസർഗോഡ് ജില്ലയിലെ ചെറുപ്പക്കാരാ, മനസ്സു വെച്ചില്ലെങ്കിൽ മരണം വരെ കരയാമിരിക്കപ്പെട്ട ചണ്ടികളായി പടുജാഹിലീങ്ങളായി നമ്മൾ അത് പതിച്ചു പോകും. അല്ലാഹുവേ നീ കാക്കണയല്ലാ. അതുകൊണ്ട് മക്കളെ ഒരുമിക്കുക. എന്റെ കുടുംബം നോക്കാറ്, കുടുംബ മഹിമ നോക്കാറ്, ബിസിനസ് നോക്കാറ്, സമ്പത്ത് നോക്കാറ്, അഭിവൃദ്ധി നോക്കാറ്, സൗന്ദര്യം നോക്കാറ്, കരുത്ത് നോക്കാറ്, കഴിവ് നോക്കാറ്, രാഷ്ട്രീയം നോക്കാറ്, പാട്ട് നോക്കാറ്, ഒരുമിച്ച് നിന്നിട്ട് അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ഇട്ട് പ്രവർത്തിക്കുക. ഒരു സങ്കടം വന്നാ ഒരുമിച്ച് കരയാൻ വേണ്ടി രംഗത്ത് വരിക. ഒരു വിഷമം വന്നാ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് സുബ്ഹാനല്ലാഹ് രംഗത്ത് വരിക. അല്ലാഹു അക്ബർ ഒരുമിച്ച് പറയണ്ട, നമ്മളിൽ എത്രയോ ചേരിയായി നിൽക്കുന്നു. നാഥന്റെ വാക്കുകൾ പോലും മറന്നു സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്നു. നിൽക്കൂ നീ, ചിന്തിക്കൂ, നിന്നെ തകർക്കുക നീ തന്നെ തുനിയുകയാണോ? നിൽക്കൂ നീ, ചിന്തിക്കൂ, നിന്നെ തകർക്കുവാൻ നീ തന്നെ തുനിയുകയാണോ? ശരിയല്ലേ? നമുക്ക് നമ്മുടെ കുടുംബം, നമ്മുടെ ജോലി, നമ്മുടെ സന്തോഷം, അതിനപ്പുറത്ത് ആര് മരിച്ചാൽ എന്താ, ആര് യത്തീമായാൽ എന്താ, ഏത് പള്ളി പൊളിച്ചാൽ എന്താ, എവിടെ പ്രശ്നമുണ്ടായാൽ എന്താ, നമ്മള് സേഫ് അല്ലേ? അത് പോരാ, അതൊരു വിശ്വാസിക്ക് പറ്റിയതല്ല, അതൊരു വിശ്വാസിക്ക് പറ്റിയതല്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പൊരുത്തത്തോടെ ചെറുക്കളയിൽ വന്ന ചെറുപ്പക്കാരോട് പറയാണ്, ഇത്രയും സോലിഹീങ്ങളായ ഒരു ഖൗമ് ഒരുമിച്ച് നിന്ന് നമ്മുടെ ഉമ്മത്തിനെ ജയിക്കാൻ പറ്റൂല. യുദ്ധം ചെയ്യാനല്ലേ ഈ പറയുന്നത്? ബോംബുണ്ടാക്കാനല്ലേ ഈ പറയുന്നത്? മിസൈൽ ഉണ്ടാക്കാനല്ലേ ഈ പറയുന്നത്? ഞാനിവിടെ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രസംഗിച്ചിട്ട് ഒരു ഹിന്ദുവിന്റെ മനസ്സ് വേദനിക്കുന്ന വാക്ക് പറഞ്ഞിട്ടുണ്ടോന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു. അതിനല്ലേ ഈ പറയുന്നത്? നമ്മൾ അള്ളാഹുക്ക് വേണ്ടി ഒരുമിച്ച് നിസ്കരിക്കാൻ പോകുന്നു, ഒരുമിച്ച് വാദേക്കാൻ പോകുന്നു, ഒരുമിച്ച് സ്നേഹിക്കുന്നു. കള്ളും കഞ്ചാവും ലഹരിയും പെണ്ണും മണ്ണും പൊന്നും ഒന്നും അതിന്റെ ഇടയിലില്ലെങ്കിൽ തീർച്ചയായും നമ്മളെ ശത്രുക്കൾ പേടിക്കും. നമ്മളിങ്ങനെ ചേരി തിരിഞ്ഞ് പല വിഭാഗമായിട്ട് കിടക്കുമ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് വലിയ എളുപ്പമാണ് നമ്മളെ നശിപ്പിക്കാൻ. വളരെ ഗൗരവത്തോടെ നല്ല സരസിൽ വെച്ച് പറയാണ്, വീണ്ടും വിചാരമുണ്ടായിട്ട് ഞാനും നിങ്ങളും അല്ലാഹുവിനെ ഓർത്തിട്ട്, പടച്ചവനെ ഓർത്തിട്ട്, എന്റെ സഹോദരങ്ങളെ അല്ലാഹുവിന്റെ ദീനിനു വേണ്ടി പട്ടിണി കിടന്ന അസ്ഹാബുൽ ബദർ, ഭക്ഷണം കഴിക്കാൻ അവർക്ക് നിവൃത്തിയില്ല, എന്നിട്ട് പോലും അല്ലാന്ന് പറയുമ്പോ ഇസ്സത്തോടുകൂടി സടകുടഞ്ഞെഴുന്നേക്കാൻ കഴിഞ്ഞത് പടച്ചവനോടുള്ള മഹബത്ത്, അവരൊരുമിച്ച് നിന്ന് അല്ലാഹുക്ക് വേണ്ടി അത് ഒറ്റിക്കൊടുത്തില്ല, ചതിക്കൊടി തള്ളിയിട്ടില്ല. ഇന്ന് ആരെ വിശ്വസിക്കാൻ പറ്റും? വിശ്വാസ വഞ്ചനയുടെ കാലമല്ലേ? ബിസിനസിന് വേണ്ടി പൈസ കൊടുത്ത പത്തിന്റെ നാ കാശം കൊണ്ടവ മുങ്ങുന്നു, ഒരുമിച്ച് കച്ചവടം തുടങ്ങുന്നു, ഒരുമിച്ച് വള്ളത്തെ തള്ളിയിട്ടിട്ട് അവൻ രക്ഷപ്പെടുന്നു. അങ്ങനെ ചതിയുടെ വഞ്ചനയുടെ ലോകത്ത് നല്ല സൗഹൃദം നമുക്ക് ആവശ്യമാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നല്ല സുഹൃത്തുക്കൾ ഖബറിന്റെ കബറും നെടുന്നേറ്റ് വരുമ്പോ അവരെ മാടി വിളിക്കാൻ ആയിരക്കണക്കിന് മിനൻ നബിയീൻ വസ്സിദ്ദീഖീൻ വസ്സുഹദായി വസ്സാലിഹീൻ. നല്ല സുഹൃത്തുക്കൾ ഖബറിന്റെ അകത്തിന് നെടുന്നേറ്റ് വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി, അവരെ സ്വീകരിക്കാൻ വേണ്ടി സുബ്ഹാനല്ലാഹ് ആയിരക്കണക്കിന് പ്രവാചകന്മാര്, ഔലിയാക്കള്, ആരിഫീങ്ങള്, സിദ്ദീഖീങ്ങള്, ശുഹദാക്കള് അവരെ കാത്തിരിക്കുമെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കങ്ങനെ പോകാൻ പറ്റുമോ? നമുക്കങ്ങനെ പോകാൻ പറ്റുമോ? നിന്റെ സ്വഭാവത്തിന് എന്തെങ്കിലും ദൂഷ്യം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്റെ സുഹൃത്തുക്കളാണ് അതിന്റെ കാരണക്കാർ. സ്വഭാവത്തിന് എന്തെങ്കിലും ദൂഷ്യം വന്നിട്ടുണ്ടോ? സുഹൃത്തുക്കളാണ് കാരണം. ആദ്യം ഇന്ന് സിഗരറ്റ് വലിക്കുന്നവരോട് ഞാൻ ചോദിക്കാണ്, ആദ്യം നിന്നെ സിഗരറ്റ് വലി പഠിപ്പിച്ചത് ഒരു കൂട്ടുകാരനല്ലേ?
ഒരു കൂട്ടുകാരനല്ലേ, വലിക്കടാ നീ വലിക്കടാ വലിക്ക്. അവൻ പറഞ്ഞു എന്നെ കൊണ്ടത് കഴിവില്ല, എന്റെ വാപ്പ 3 ഹജ്ജ് ചെയ്താളെ, കുഴപ്പമില്ല നമുക്കിത് വലിച്ചിട്ട് 10 ഹജ്ജ് ചെയ്യാന്ന് പറഞ്ഞു കത്തിച്ച് കൈ തരും. അങ്ങനെ ചെറുതായിട്ട് വലിച്ചു തുടങ്ങും. ആദ്യമായിട്ട് കള്ളു കുടിച്ചത് കൂട്ടുകാരന്റെ പ്രോത്സാഹനത്തിലല്ല, എല്ലാ സ്വന്തം ഇഷ്ടപ്രകാരം ബാറിൽ പോയിട്ട് ഒരു ഉപ്പി ഞാടാന്ന് പറഞ്ഞ് കുടിച്ചിട്ടില്ല ആരും. കൂട്ടുകാരൻ അതിന്റെ സുഖത്തെ കുറിച്ച് പറഞ്ഞ് അവനെ വീട്ടിൽ കൊണ്ടിരുത്തി അവന്റെ കല്യാണത്തിന്റെ തലേ ദിവസം അല്ലെങ്കിൽ അവരൊരുമിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോയി അവിടെ റൂമെടുത്ത് കിടന്നു ഒരുമിച്ച് കള്ളു കുടിക്കുന്ന ഒരു പ്രത്യേകമായ വൈകൃതം കൂട്ടുകാരാണ് നിനക്ക് ഉണ്ടാക്കി തരുന്നത്, സുഹൃത്തുക്കളാണ് നിനക്ക് ഉണ്ടാക്കി തരുന്നത്. വ്യഭിചാരം സുഹൃത്തുക്കളിലൂടെയല്ലേ പടരുന്നത്? അതിനുവേണ്ടി പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പ് തന്നെയുണ്ട്. അളിയാ ഇന്നലത്തെ ക്ലിപ്പ് പോരായിരുന്നടാ, ക്ലിയർ ഇല്ല, കുഴപ്പമില്ലടാ, ഇന്ന് ഞാൻ സൂപ്പർ ഒരെണ്ണം അയച്ചു തരാം. സുഹൃത്തുക്കളാണ് അയച്ചു തരുന്നത്, കൂട്ടുകാരാണ് അയച്ചു തരുന്നത്, ഷെയർ ചെയ്യുന്നവര് അല്ലേ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹറാമിന് വേണ്ടിയിട്ട് സംഗമിക്കുന്നവര്. അള്ളാഹുവേ ഞങ്ങളുടെ കൗമിനെ നരകത്തിന്റെ വിറക് കൊള്ളിയാകുന്നതിനെ തൊട്ട് നീ കാത്തിരക്ഷിക്കണമല്ല. വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എന്റെ കൂട്ടുകാരൻ എനിക്ക് തന്ന ദൂഷ്യങ്ങൾ എന്തൊക്കെയെന്ന് തിരിച്ചറിയണം. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, പടച്ചവനെ അല്ലാഹുവേ ഒരു സുഹൃത്തിന്റെ സ്വഭാവമാണ് അവന്റെ മനുഷ്യന്റെ സ്വഭാവത്തിലേക്ക് മാറ്റം വരുത്തുന്നതെങ്കിൽ ഓരോരുത്തരും ചിന്തിക്കട്ടെ, ആരാണ് എന്റെ കൂട്ടുകാരെന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ. പെങ്ങളെ ഏത് പെണ്ണിന്റെ കൂടെ കൂട്ടുകൂടുന്നവോ ആ പെണ്ണിന്റെ സ്വഭാവമാണ് നിനക്ക് കിട്ടുന്നത്, ഏത് പെണ്ണിന്റെ കൂടെ കൂട്ടുകൂടുന്നവോ ആ പെണ്ണിന്റെ സ്വഭാവമാണ് നിനക്ക് കിട്ടുന്നത്, ഏത് യുവാവിന്റെ കൂടെ കമ്പനിയാകുന്നവോ ആ യുവാവിന്റെ സൗഹൃദത്തിലുള്ള ദൃശ്യങ്ങളാണ് നിനക്ക് ലഭിക്കുന്നത്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ മസല് ജലീസ് സോലിഹി, നല്ല കൂട്ടുകാരുടെ ഉദാഹരണം എന്തെന്നറിയോ? സുഗന്ധ കച്ചവടക്കാരനെ പോലെയാണ്, അവന്റെ കൂടെ നടക്കുമ്പോൾ, അവന്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ, അവന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ. അല്ലാഹുവേ പടച്ചവനെ അവർക്ക് ഏറ്റവും നല്ല സുഹൃത്തിന്റെ സുഹൃതവും സുഗന്ധവും ആസ്വദിക്കാനും കഴിയുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മസല്ലു ജലീസിസ്സൂ, മോശമായ മോശമായ കൂട്ടുകാരന്റെ ഉദാഹരണമുണ്ടല്ലോ, ആരെങ്കിലെ കച്ചവടക്കാരനെ പോലെയാണ് പ്രിയപ്പെട്ടവരെ. അവന്റെ അടുത്ത് ചെന്നിരിക്കുമ്പോ തന്നെ അതിന്റെ ദുർഗന്ധം നിന്റെ ശരീരത്തിലേക്ക് അടിച്ചു വീശുന്നതാണ്. സുഹൃത്ത് ബന്ധം മോശമായാൽ അത് സംഭവിക്കുന്നതാണ്. നല്ല കൂട്ടുകാരെ കിട്ടാ ഞങ്ങൾ എന്ത് ചെയ്യണം ഉസ്താറേ? നല്ല സുഹൃത്തുക്കളെ കിട്ടാ ഞങ്ങൾ എന്ത് ചെയ്യണം ഉസ്താറേ? നല്ല കൂട്ടുകാരെ കിട്ടാ ഞങ്ങൾ എന്ത് ചെയ്യണം ഉസ്താറേ എന്ന് ചോദിക്കുന്ന സഹോദരങ്ങളെ, ആ നല്ല കൂട്ടുകാരെ കിട്ടാനുള്ള ഒന്നാമത്തെ മാർഗം എന്താ പറഞ്ഞു തരികയാണ്? പഠിക്കുക. എന്റെ ചെറുക്കളക്കാരാ, എന്റെ സഹോദരിമാരെ, എന്റെ സഹോദരങ്ങളെ, നല്ല കൂട്ടുകാരെ കിട്ടാനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ദിക്റുകൾ നാവിൻ തുമ്പിൽ സജീവമായി കൊണ്ടു നടന്നാൽ അവർക്ക് അല്ലാഹു നല്ല ഒരു കൂട്ടുകാരനെ തരുന്നതാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതുപോലുള്ള നല്ല ദിക്റുകൾ നിങ്ങൾ അധികരിപ്പിക്കുക. നല്ല ദിക്റുകൾ അധികരിപ്പിക്കുമ്പോ അല്ലാഹു നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കളെ തരുന്നതാണ്, അല്ലാഹു നിങ്ങൾക്ക് നല്ല കൂട്ടുകാരെ തരുന്നതാണ്, അല്ലാഹു നിങ്ങൾക്ക് നല്ല സൗഹൃദം തരുന്നതാണ്. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിനെ ഒരിക്കലും ഞാൻ കാണാൻ ചൊല്ലുമ്പോ ആ ബഹുമാനനായ അത്തിപ്പറ്റ ഉസ്താദ് പറയുകയാണ്, മോനെ മാരിവിന്റെ സമയമായി പോയി, പൊന്നു മോനെ മാരിവിന്റെ സമയമായി പോയി. പൊന്നുമോനെ മാരിവിന്റെ സമയമായി പോയി, അതുകൊണ്ട് എനിക്ക് ദിക്ര ചൊല്ലാനുണ്ട്, ഇപ്പൊ സംസാരിക്കാനുള്ള സമയമില്ല. ഓ പ്രഭാഷണം കഴിഞ്ഞിട്ട് രാത്രി വീട്ടിലേക്ക് വരികയാണെങ്കിൽ അല്ലാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് ആ പ്രിയപ്പെട്ട ഗുരുനാഥ് തസ്ബീഹു മാലയുടെ മുത്തുമണികളെ മറിക്കാൻ തുടങ്ങിയപ്പോ അത്ഭുതപ്പെട്ടുപോയി പ്രിയപ്പെട്ടവര്. എത്രയോ തിരക്കുകൾക്കിടയിൽ കരുത്തുറ്റ ചെറുപ്പക്കാർ ഓടിച്ചാടി നടക്കുമ്പോ മറന്നു പോകുന്ന പടച്ചതമ്പുരാന്റെ അധികാറുകളെ പ്രായാധിക്യത്തിന്റെ പടുങ്കുഴി വീണിട്ട് മറക്കാറ് ഈമാനിന്റെ പടവുകൾ കടന്നു പോകുന്ന ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് 6 മണിയാകുമ്പോ ദിക്ർ ചൊല്ലാൻ തുടങ്ങുമ്പോ അല്ലാഹുവേ പടച്ചവനെ ഏറ്റവും നല്ല സൗഹൃദ വലയത്തിന് ബന്ധത്തിന് അധികാറുകൾ അനിവാര്യമാണ്. നല്ല ദിക്റുകൾ ഇന്ന് അവസാനം ഇവിടെ ഒരുപാട് ദിക്ര ചൊല്ലിയിട്ടാണ് നമ്മൾ ദ്വാരക്കുന്നത്. അല്ലാഹുവേ പടച്ചവനെ നല്ല ദിക്ർ ചൊല്ലി നമുക്ക് ദ്വാരക്കണം.
കാസർഗോഡ് ആ എൻഡോ സൽഫാൻ മേഖലയിലൊന്ന് പോകണം എന്നതിന്റെ അതിയായ ആഗ്രഹമായിരുന്നു. ഇന്ന് അതിനുവേണ്ടി തീരുമാനമെടുത്താണ് വന്നത്. പക്ഷെ എത്തിയപ്പോ കുറച്ച് വൈകിപ്പോയി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു മണിക്കൂർ ഒന്നുറങ്ങിയിട്ടാണ് ഈ സദസ്സിലേക്ക് വന്നത്. ഇൻഷാല്ലാ ഇനി വരുമ്പോ അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ആ സ്ഥലത്തൊന്ന് പോകണം, അവിടെ ഉള്ളവരൊക്കെ ഒന്ന് കാണണം. നമ്മളെ ഈ സദസ്സിൽ ഇത്രയും വലിയ ജനങ്ങളെ കിട്ടിയിട്ട് എന്റെ സഹോദരിമാരെ ഒരുമിച്ച് കരഞ്ഞൊന്ന് ദ്വാരക്കാൻ ഒരു അവസരം. കുറേ ദിക്കർ ചൊല്ലിപ്പിച്ചിട്ട് കുറെ സലാപ്പ് ചൊല്ലിപ്പിച്ചിട്ട് ഒരുമിച്ചിരുന്നിട്ട് നമുക്കൊന്ന് കരഞ്ഞ് ദുആ ചെയ്യാൻ കിട്ടുന്ന ഏറ്റവും വലിയൊരു സുവർണാവസരമാണ്. അതിന്ന് നമുക്ക് അവസാനം ഒരു മനോഹരമായ ദിക്കർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഈ ദിക്കർ ചൊല്ലുന്നവർക്ക് മോശമായ കൂട്ടുകെട്ട് ഒരിക്കലും കിട്ടൂല. അത് മാത്രമല്ല 10 ലക്ഷം നന്മ അതിന് പകരം അള്ളാഹു കൊടുക്കും. ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വഹീഹായ ഹദീസാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു 10 ലക്ഷം നന്മ നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. ഈ ദിക്കർ ചൊല്ലിയാൽ 10 ലക്ഷം നന്മ നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. കുറെ ദിക്കറൊക്കെ നമ്മൾ പഠിക്കണം. നമ്മൾ ദിക്കർ പഠിക്കുമ്പോൾ നമുക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവും എന്ന് പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ ഖുർആനാണ്. ഖുർആൻ എന്തെന്നറിയണ്ടേ? ഖുർആൻ ആയത്ത് ഏതെന്നറിയണ്ടേ? അള്ളാഹുന്റെ ഖുർആൻ പറഞ്ഞു, വമയ്യഅശ അദ്-ദിക്റി റഹ്മാൻ, അള്ളാഹുവിന്റെ ദിക്റിനിന്ന് അകന്ന് ജീവിച്ചാൽ, പടച്ചവന്റെ ദിക്റിനിന്ന് അകന്ന് ജീവിച്ചാൽ, സംസ്കാരമില്ലാതെ ദിക്റില്ലാതെ നന്മയില്ലാതെ അകന്നകന്ന് ജീവിച്ചു പോയാൽ, നുഖയ്യദു ലഹു ശൈത്താനാ, നുഖയ്യദു ലഹു ശൈത്താനാ, അവന് വേണ്ടിയിട്ട് ഞാനൊരു ശൈത്താനെ നിശ്ചയിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഫഹുവ ലഹു ഖരീ, അവനവന്റെ കൂട്ടുകാരനായിരിക്കുമെന്ന് ഖുർആൻ. പെങ്ങളെ, ദിക്ർ ചൊല്ലിയില്ലെങ്കിൽ നിന്റെ അടുത്ത് കൂട്ടുകൂടാൻ ഇബ്ലീസ് വരുന്നതാണ്. ചെറുപ്പക്കാരാ, ദിക്ർ ചൊല്ലിയില്ലെങ്കിൽ നിന്റെ അടുത്ത് കൂട്ടുകൂടാൻ ഇബ്ലീസ് വരുന്നതാണ്. എന്റെ ചെർക്കലയിൽ വന്ന സഹോദരങ്ങളെ, നിസ്കരിക്കാനും നോമ്പ് പിടിക്കാനും ഖുർആൻ ഓരാനും ദിക്ർ ചൊല്ലാനും നിങ്ങൾക്ക് സമയം കിട്ടാതെ വന്നാൽ നിന്റെ അടുത്ത് കൂട്ടുകൂടാൻ ഇബ്ലീസിന് തരുന്നതാണെന്ന് ഖുർആൻ. വന്നഹും യസുദ്ദൂനഹും അനിസബീ, ആ ശൈത്താൻ നിങ്ങളെ നല്ല വഴിയപ്പെട്ട് തടയുന്നതാണ്. നിങ്ങൾ ഓർത്തു നോക്കിയേ, എത്രയോ നല്ല നല്ല കാര്യങ്ങൾക്ക് നമ്മുടെ മനസ്സനുമതി തരാത്തൊരു ശൈത്താൻ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് സ്ഥാനം വന്നത് കൊണ്ടാണ്. ഇന്ന ശൈത്താന ലക്കും അദുവൻ ഫത്തഹിദൂഹു അദുവാ, ശൈത്താൻ നിങ്ങളുടെ ശത്രുവാണ്, അതുകൊണ്ട് അവനെ നിങ്ങൾ കൂട്ടുകാരനാക്കാറ്, അവനെ നിങ്ങൾ ശത്രുവാക്കണമെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ. ഒരു ചെറുപ്പക്കാരൻ മൊബൈൽ എടുക്കുമ്പോ ആ മൊബൈലിന്റെ വിരൽ തുമ്പ് മൊബൈലിന്റെ ചിത്രത്തിലേക്ക് അമർത്താൻ പ്രേരിപ്പിക്കുന്ന ഒരു ശൈത്താനാണ്. ഒരു ചെറുപ്പക്കാരൻ തസ്ബീഹുമാല എടുക്കുമ്പോ വേണ്ടെന്ന് പറഞ്ഞവനെ കൊണ്ടുപോകുന്ന ഒരു ശൈത്താനാണ്. ഒരു ചെറുപ്പ മനോമകരത്തിന്റെ ഉള്ളറയില് ദിക്റില്ലാതെ ഖുർആനില്ലാതെ ഹിദായത്തില്ലാതെ ഈമാനില്ലാതെ ജീവിക്കുമ്പോ അവന്റെ മനസ്സിനെ കീഴടക്കുന്നവരും സഹോദരങ്ങളെ, അവന്റെ മനസ്സിനെ കീഴടക്കുന്ന ഒരു ശൈത്താനാണ്. അതുകൊണ്ട് ഓരോ ഉമ്മമാരും ഓരോ വാപ്പമാരും അവരവരുടെ മക്കൾക്ക് സ്വഭാവമാറ്റം വരുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. പരിശോധിക്കുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ മോനെ ശൈത്താൻ കൂട്ടുകാരനായിരിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിസ്കരിക്കുമ്പോ വന്നിരുന്ന മോനാണ്, ഖുർആൻ ഓടുമ്പോ വന്നിരുന്ന മോനാണ്, മഅരിബിന്റെ സമയത്ത് ദിക്ർ ചൊല്ലുമ്പോ കൂടെ വന്നിരുന്ന മോനാണ്, ഇപ്പോഴവൻ വരുന്നില്ല. അല്ലാ, ഇപ്പോഴവൻ വരുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല തമ്പുരാനെ. സങ്കടത്തോടെ പൊട്ടിക്കരയുന്നവരെ, പൊട്ടിക്കരയുന്നവരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ശൈത്താൻ കൂട്ടുകാരനാവുകയാണ്. പടച്ചവനെ, നീ ഞങ്ങളെ കാക്കണേ. അല്ലാ, ശൈത്താൻ കൂട്ടുകാരനാകുമ്പോ സ്വഭാവം മാറുമെന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഏറ്റവും അധികം ശൈത്താൻ ഇഷ്ടം കുഞ്ഞു കുട്ടികളെയാണ്. കുഞ്ഞു മക്കളെ ശൈത്താൻ വലിയ ഇഷ്ടമാണ്. ഒരു കുഞ്ഞു ജനിക്കുമ്പോ തന്നെ 10 ശൈത്താൻ ആ കുഞ്ഞിന്റെ കൂടെ കുഞ്ഞിനു വേണ്ടി മാത്രം ജനിക്കുമെന്നാണ്. ഭാര്യ ഗർഭവതിയായിരിക്കുമ്പോ, അതുകൊണ്ടാണ് സൂറത്ത് മറിയം, ബദരിയത്തു മാല, മജ്ലിസിൻ നൂറൊക്കെ ഓറാൻ പറയുന്നത് ഈ ശൈത്താനെ ഓടിക്കാൻ വേണ്ടിയാ. ഒരു കുഞ്ഞ് കരഞ്ഞു ഭൂമിയിലേക്ക് വരുമ്പോ 10 ശൈത്താൻ ആ കുഞ്ഞിന്റെ കൂടെ വരും. കുഞ്ഞിന്റെ വലത്തേച്ചവിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ ആ ശൈത്താൻ അകന്നകന്നു പോകും. ഇടത്തേച്ചവിയിൽ ഇന്നീ ഐദുഹാബിക്ക ദുര്യത്തഹാമിനെ ശൈത്വാൻ റജീം എന്നായ തോതുമ്പോ ശൈത്താൻ അകന്നകന്നു പോകും. എന്നാലും വരും,
എന്നാലും വരും. ഉറങ്ങിക്കിടക്കുമ്പോ കുഞ്ഞുങ്ങൾ കരയും. അത് ഷെയ്ത്താന്റെ ഷെയ്ത്താൻ പീഡിപ്പിക്കുന്നതാണ്. ആ സമയത്ത് കുഞ്ഞുങ്ങളുടെ തലയിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് 13 പ്രാവശ്യം മോദി മന്ത്രിച്ചു കൊടുത്താൽ ആ കുഞ്ഞ് കരച്ചിട്ട് നിർത്തും. ചെറിയ പ്രായത്തിൽ തൊട്ടിൽ കിടന്ന് കരയുന്ന ഏത് കുഞ്ഞിന്റെ തലയിലും 13 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മന്ത്രിച്ചു കൊടുത്താൽ ആ കുഞ്ഞ് കരച്ചിട്ട് നിർത്തും. സഹോദരിമാരൊക്കെ പഠിച്ചു വെച്ചോ, നിസ്കാരം കൂടെ വേണം കേട്ടോ. ലഗ്നിച്ചിട്ടുണ്ട് മന്ത്രിക്കാൻ പോയിട്ട് കാര്യമില്ല. നിസ്കാരം വേണം, നല്ല ഈമാം വേണം, നല്ല തഖ്വ വേണം, പരമാവധി അള്ളാഹനെ ഭയന്ന് ജീവിക്കണം. എങ്കിലേ ഈ ഓതുന്നതിനൊക്കെ പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ഈ ഇബ്ലീസ് പെട്ടെന്ന് വശീകരിക്കും. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ വീട്ടിൽ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാർട്ടൂണാണ് ശിവ എന്നാണ് അതിന്റെ പേര്. ശിവ അല്ലേ? അറിയില്ല ശിവ അറിയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ. അറിയാത്ത മക്കളാണെങ്കിൽ ഇനി അവരെ അറിയണ്ട. ഞാൻ പറയുന്നു, നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് അതിനോട് താല്പര്യം വരുന്നത് എന്തുകൊണ്ടാണ്? അതിനോട് താല്പര്യം വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു കൊച്ചുകുട്ടിയാണ് ഒരു സൈക്കിളിന്റെ പുറത്ത് വന്നിട്ട് കൂട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി വരികയാണ്. കൂട്ടുകാരൻ ചതിക്കുടി വീണു പോയാൽ ശിവാ ഇങ്ങനെ വിളിക്കും. അപ്പോ നാല് ശിവ സൈക്കിളിൽ വന്നിട്ടാണ് പറന്ന് വന്നിട്ട് കൂട്ടുകാരനെ അന്തരീക്ഷത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകും. ഈ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുമ്പോ ഈ കാണുന്ന മക്കൾ വിചാരിക്കുന്നത് എന്താ, ഇങ്ങനെ ഉള്ള ഒരു സാധനം ലോകത്തുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ചെറുക്കളിലെ വാപ്പ സുഖമില്ല അടക്കുമ്പോ മോൻ പറയും ശിവാ, എന്റെ വാപ്പച്ചി രക്ഷപ്പെടുത്തണേ എന്ന് പറയും. ഒരു ശിവയും വരൂല. വാപ്പ ശാപ്പയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശിവ സൈക്കിളിൽ വരണം നോക്കാൻ വേണ്ടി വീടിന്റെ മുമ്പ് പോയി കസേരയെ പൂരിയപ്പെട്ട മകൻ നോക്കിയിരിക്കും. വാപ്പ വെള്ളം കുടിക്കാതെ റൂമിൽ കിടന്ന് മരിക്കുകയും ചെയ്യും. ഇതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. മക്കൾക്ക് വലിയ ഇഷ്ടമാണ് കാർട്ടൂൺ, വലിയ ഇഷ്ടമാണ് ഗെയിം, വലിയ ഇഷ്ടമാണ്. പക്ഷെ അതിനൊക്കെ ഒരു അടുക്കും ചിട്ടയും വെച്ചിട്ട് നമ്മൾ അവരെ നിയന്ത്രിച്ചില്ലെങ്കിൽ അവരെ ശൈത്താൻ കൊണ്ടുപോകും. ഉറപ്പാണ്, കുഞ്ഞുമക്കളെ ശൈത്താൻ വലിയ ഇഷ്ടമാണ്. എല്ലാ കുസൃതിയും എല്ലാ വികൃതിയും അവരുണ്ടാക്കി വെക്കും. ശൈത്താൻ അവരെ കൊണ്ടുവരുന്ന് ചെയ്യിപ്പിക്കും. പക്ഷേ ആ പ്രായത്തിന് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് അവരുടെ മനസ്സിനെ മടുപ്പിച്ച് മടുപ്പിച്ച് ശൈത്താൻ അവരിൽ നിന്ന് അകത്തി കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ആ മക്കൾ നമ്മുടെ കൈവിട്ടു പോകും. പൊന്നുമക്കൾ പോയാ നമ്മള് നീറിയിലെ 4 വയസ്സുള്ള മകളെ, 4 വയസ്സുള്ള പൊന്നുമോളെ മാനഭംഗപ്പെടുത്തിയിട്ട് വെളുത്ത് വെളി പറയാതെ വാപ്പ പൊന്നുമോളെ സൂക്ഷിച്ചു വെക്കുന്നു നഴ്സറി പോണ വഴിയിൽ. കാണത്തം മരവിച്ചുപോയ കാമവെറിയന്മാര് കൊത്തി തിന്നുപോയ പൊന്നുമോളെ ശരീരം പുറത്തു പറയാതെ ഈ കാസർഗോഡ് ജില്ലയിലല്ലേ ഒരു പൊന്നുമോന്റെ ബീജം കൊണ്ട് ഉമ്മ ഗർഭവതിയായത്? പറയാനെനിക്ക് സങ്കടമുണ്ടല്ലാ, പറയാനെനിക്ക് വേജാറുണ്ട് റബ്ബേ. ഉമ്മമാരെ നമ്മുടെ മക്കളെ മര്യാദയ്ക്ക് വളർത്തണ്ടേ. ഈ മക്കൾക്ക് വൃത്തികെട്ട കൂട്ടുകെട്ടി നമ്മളല്ലേ ഉണ്ടാക്കി കൊടുത്തത്? നമുക്ക് നോക്കാം, നേരമില്ലല്ലോ. അവൻ എവിടെ പോയി പഠിച്ചാലും നമ്മളെ ശ്രദ്ധിക്കൂല. അവന്റെ മനസ്സിന് സ്വഭാവത്തിന് മാറ്റം വരുമ്പോ നമ്മളെ ശ്രദ്ധിക്കൂല. അവരെ വിടാതെ കൊണ്ടു നടക്കണേ. അല്ലാന്റെ റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് എപ്പോഴും പറഞ്ഞിരുന്നതാണ്, ആയിഷ മക്കയിലെ പ്രിയപ്പെട്ട മക്കൾക്ക്, മദീനയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് കഥ പറഞ്ഞു കൊടുക്കണം. ആയിഷ ആ പ്രിയപ്പെട്ട പിഞ്ചു മക്കൾക്ക് മധുരമനോ ോഹരമാരെ കഥ പറഞ്ഞിട്ട് അവരടുക്കലേക്ക് കൊണ്ടുവന്നിട്ട് അല്ലാഹുവിന്റെ അത്ഭുതങ്ങൾ അറിയിച്ചു കൊടുത്തവരെ ഈമാനുള്ളവരാക്കി മാറ്റണം. നേരമില്ലല്ലോ, നമ്മുടെ സഹോദരിമാർക്ക് അതിനൊന്നും സമയമില്ലല്ലോ. ദുനിയാവിന്റെ സുഖരസത്തിന് വേണ്ടി ഓടുമ്പോ അതിനൊന്നും സമയം കിട്ടാത്ത ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ സ്വഭാവത്തിന് ചെറിയ ഒരു മാറ്റം വന്നാ പോലും അവന് മോശമായ കൂട്ടുകാരുണ്ടെന്ന് തിരിച്ചറിയുക. ചെറിയ ഒരു മാറ്റം വന്നാൽ പോലും മോശമായ കൂട്ടുകാരനെ തിരിച്ചറിയുക. ഒരു ഒരു നഴ്സറി സ്കൂളിൽ ഒരു കത്ത് പിടിച്ചു, പ്രേമക്കത്ത്. പ്രേമക്കത്ത് സുന്ദരിയായ കൂട്ടുകാരിക്ക് 4 നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന 4 വയസ്സുകാരൻ എഴുതിയതാണ് അത്രേ. രജനി, ഞാൻ നിന്നെ എന്നും നക്കാറുണ്ട്, നീ എന്താണ് എന്നെ നക്കാത്തതെന്ന്. ടീച്ചർ ചൂരലെടുത്ത് അടി കൊടുത്തിട്ട് പറഞ്ഞു, നല്ലതുപോലെ വായിക്കട രജനി, ഞാൻ നിന്നെ എന്നും നോക്കാറുണ്ട്, നീ എന്താണ് എന്നെ നോക്കാത്തത്. സത്യത്തിൽ അവൻ എഴുതിയത് അങ്ങനെയാണ്, പക്ഷെ അക്ഷരാഭ്യാസത്തിനുള്ള പ്രായമാകാത്തത് കൊണ്ട് വന്നുപോയ പിഴകാണ്. എങ്കിലും അത് എഴുതാൻ അവന് മനസ്സ് കാണിക്കണല്ലോ, ഇങ്ങനെ വേണം, അങ്ങനെ ചെയ്യണം. ചെറിയ മക്കളെ വിളിച്ചിരുന്നിട്ടല്ലേ നിങ്ങൾ ഈ ഒടുക്കത്തെ സീരിയലും മൊത്തവും കാണിച്ചു കൊടുക്കുന്നത്? ഏത് സീരിയലും ഏത് സിനിമയും സിനിമാ നടികൾ തുറന്നു പറച്ചിൽ നടത്തുന്നു ചാനലുകളിൽ. 15-ാമത്തെ വയസ്സിൽ എന്നെ 3 പേര് കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തി. വേറൊരു നടി പറയുന്നു, 17-ാമത്തെ വയസ്സിൽ എന്നെ 20 ആള് ഒരുമിച്ച് ഒരു റൂമിൽ കൊണ്ടുപോയി വലിച്ചു കീറി. വേറൊരു നടി പറയുന്നു, എന്റെ ശരീരത്തെ 40 ആള് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നൊരു പ്രിയപ്പെട്ട പെണ്ണ് 14 കോടി രൂപയ്ക്ക് തന്റെ കന്യകൊത്തം വിറ്റു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുകയാണ്. 14 കോടി രൂപയ്ക്ക് 18 വയസ്സുകാരി തന്റെ ശരീരത്തിൽ ആദ്യമായി ബന്ധപ്പെടാനുള്ള കച്ചവടം ഉറപ്പിച്ചു. അത്രേ നമ്മൾ ആ സഹോദരിയല്ല കാണാൻ ആഗ്രഹിക്കേണ്ടത്, ആ 14 കോടി കൊടുത്ത മഹാനുഭാവനയാണ്. ആരായിരിക്കും അത്? ലേലം വിളിച്ചപ്പോ 14 കോടി വരെ കൂട്ടി വിളിച്ച ആ കഴുകത, ആ കഴുകൻ ആരായിരിക്കും? റബ്ബേ, നമ്മുടെ നാട്ടിലെ കഥയായി പറയാം. ഒരു ഭാഗത്തൊരു പെണ്ണു പറയുന്നു, ഞാൻ തോന്നുമ്പോ കുറിയിടും, ഞാൻ കണ്ടവന്റെ കൂടെ നിരങ്ങും, ഞാൻ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, എന്നെ നിയന്ത്രിക്കാം മുസ്ലിം പണ്ഡിതന്മാരോ ഇമാമിങ്ങളോ ഉസ്താദുമാരോ ആരും വരണ്ട, തോന്നിയതുപോലെ ജീവിക്കും. മുസ്ലിം മക്കളെ, നിങ്ങൾ അങ്ങനെ ജീവിക്കണമെന്ന് ഫേസ്ബുക്കിലൂടെ ഉപദേശം കൊടുക്കുമ്പോ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ പിടിക്കുന്ന പോലെ നിങ്ങളുടെ മക്കളെ ചേർത്ത് വെക്കണം. ഉമ്മ, വിട്ടുകൊടുക്കരുത്. നമ്മുടെ പെമ്മക്കൾ നാശമായാൽ നമുക്ക് സഹിക്കാൻ പറ്റൂല. കാസർഗോഡ് ജില്ലയിലെ സഹോദരിമാർക്ക് ഇച്ചിരി ഒരുക്കം കൂടുതലാണെന്ന് എനിക്കറിയാം. എവിടെയാണ് ഈ ഒരുങ്ങി ഒരുങ്ങി പോകുന്നത്? അള്ളാഹു തന്ന പിരിയത്തെ ബ്യൂട്ടി പാർലറിന്റെ അകത്ത് പോയി പ്ലഗ് ചെയ്യുന്നത് എന്തിനാണ്? പെങ്ങളെ, എന്തിനാണ്? എന്തെങ്കിലും ഉപയോഗം അതുകൊണ്ട് നിനക്കുണ്ടോ? എന്ത് മോഡലുണ്ടോ അതൊക്കെ വാങ്ങി ശരീരത്തിൽ ആസ്വാദനത്തിന് വേണ്ടി പടർത്തി വിട്ടിട്ട് എന്ത് നേട്ടമാണ് നമുക്ക് കിട്ടുന്നത്? അള്ളാഹുവേ പടച്ചവനെ, 3 കഷ്ണം വെള്ളത്തുണി പൊതിഞ്ഞിട്ട് നമ്മളെ നമ്മുടെ മയ്യത്ത് ഇങ്ങനെ സുഹൃത്തുക്കളെല്ലാം പൊതിഞ്ഞു കൊണ്ടുപോയി ആ പള്ളിപ്പറമ്പിന്റെ കബറിന്റെ അകത്ത് ഇറക്കി വെക്കുമ്പോഴല്ലാ, ഇവിടെ നിന്റെ മോഡലുകൾ എവിടെ? ബ്യൂട്ടീഷ്യൻ എവിടെ? പൊന്നുമോളെ, പുഴുക്കൾ ഇങ്ങനെ വരികയാണ്, ചിതലിങ്ങനെ വരികയാണ്, നിന്റെ ശരീരത്തെ കാർന്ന് തിന്നുകൊണ്ടു പോകുമ്പോഴല്ലാ. നിന്നെ രക്ഷപ്പെടുത്താൻ ആരുമില്ല. മനുഷ്യാനി മരം നിടുന്നു, മസ്താടി നടൻ നിടുന്നു, ധനമോ കവർ നിടുന്നു, ദുനിയാവ് വിടൂലെന്നോ. മനുഷ്യാനി മരം നിടുന്നു, മസ്താടി നടൻ നിടുന്നു, ധനമോഹം കവർന്നിടുന്നു, ദുനിയാവ് വിടൂലെന്നു. എത്ര ആഡംബരം വന്നാലും, എന്തൊക്കെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നിനക്ക് ലഭിച്ചാലും, അല്ലാഹുവിനെ മറന്നുള്ള കളിക്ക് നീ നിൽക്കേണ്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യന് അല്ലാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ ശാപം എന്തെന്നറിയോ? ഒരു മനുഷ്യന് അല്ലാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ നാശം എന്തെന്നറിയോ? ഫീ സൂറത്തിൻ ഹസനത്തി ഖുലുഖുസൂ, നല്ല രൂപത്തിലുള്ള ഏറ്റവും വൃത്തികെട്ട സ്വഭാവമുള്ള കൂട്ടുകാരൻ അല്ലാഹു കൊടുക്കുന്നത് ഒരു മനുഷ്യന്റെ നാശമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കാണാൻ നല്ല മസിലുണ്ട്, നല്ല ഗ്ലാമറുണ്ട്, നല്ല ഭംഗിയുണ്ട്, ആര് കണ്ടാലും അടുത്തു നിന്നൊരു ഫോട്ടോ എടുത്തു പോകും. പക്ഷേ അവന്റെ ഉള്ളിൽ നിന്ന് വരുന്നത് മുഴുവനും വൃത്തികേടുകളാണ്. അങ്ങനെയുള്ളവർ ഈ ലോകത്ത് ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ നാശമാണെന്ന് അല്ലാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, ഞങ്ങള് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു സ്നേഹസാഗരം എന്ന് പറയുന്ന ഒരു ആതുരാലയം നടത്തുന്നുണ്ട്. എന്റെ ചെറുക്കളയിൽ വന്ന സഹോദരങ്ങളോട് പറയുന്നു, 18 വരുന്ന രോഗികൾ അവിടെയുണ്ട്. പ്രിയപ്പെട്ട നൗഷാദു ബാഖവി, അള്ളാഹു എന്റെ കബറിന്റെ അകത്തൊരു ദുആ കിട്ടുന്ന ഏറ്റവും വലിയ സംരംഭത്തിന് വേണ്ടി ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പൊ 18 അല്ല 18,000 രോഗികളെ കൊണ്ടുവന്നാലും തീരാത്തത്ര വിധത്തിൽ കേരളത്തിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞ മക്കളാണ്. ആരോരുമില്ലാത്തവരധികരിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബേ, നീ ഞങ്ങളെ കാക്കണേ. അല്ലാ, ആരുമില്ലാത്തവർ, സഹായിക്കാരുമില്ലാത്തവർ. ഇപ്പൊ തിരുവനന്തപുരത്ത് നിങ്ങളൊക്കെ നാട്ടിൽ പ്രസംഗിക്കാൻ വരുന്ന ഒരു നിസാമുദ്ദീൻ ബാഖവി കടക്കൽ എന്ന് പറയുന്ന ഒരു ഉസ്താദുണ്ട്. അതേ ഒരു ദിവസം ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളൊക്കെ ജോലി ചെയ്യുന്ന പള്ളിയുടെ മുമ്പിൽ പിരിവിന് വേണ്ടി വന്നിരിക്കുന്ന മാഹീൻ എന്ന് പറയുന്ന ഇസ്ലാമതം സ്വീകരിച്ച ഒരാളുണ്ട്. ബാക്കവി നിങ്ങളൊന്ന് വന്നിട്ട് നിങ്ങൾ തുടങ്ങിയ സ്നേഹസാഗരം എന്ന ആതുരാലയത്തിൽ ആരുമില്ലാത്തവരെ നോക്കാൻ വേണ്ടി തുടങ്ങിയതല്ലേ, അതുകൊണ്ട് അവരെ ഒന്ന് കൊണ്ടുപോയി നിങ്ങൾ അവിടെ ഭക്ഷണം കൊടുത്ത് നോക്കണം. ഞങ്ങൾ ചെല്ലുമ്പോൾ അവസ്ഥ എന്താണെന്നറിയോ? അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരോട് ഒരു അരോചകത്വവും എന്റെ സഹോദരങ്ങളെ നമുക്ക് തോന്നരുത്. ഏറ്റവും വലിയ സുഹൃത്തുക്കളായി അവർ തന്നെ മാരണം. അല്ലാഹുവേ നീ അതിനുള്ള ഭാഗ്യം തരണേ. അല്ലാ സഹോദരങ്ങളെ, ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ
മാഹീൻ എന്നാണ് പേര്. കറുത്ത ശരീരമാണ്, ചെറിയ ചെറിയ ഉണ്ണികൾ ഇങ്ങനെ ശരീരം നിറച്ചു തൂങ്ങി നിൽക്കുന്നുണ്ട്. കണ്ടാലൊരു അരോചകത്വം തോന്നും. ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് 15 വർഷമായി. ആ സഹോദരൻ പറയുന്നു, എല്ലാ വെള്ളിയാഴ്ചയും ഈ പള്ളിയുടെ മുമ്പ് പോയി ഇങ്ങനെ യാചിക്കും, കിട്ടുന്ന പൈസ കൊണ്ട് അടുത്ത ഒരാഴ്ച വരെ ജീവിതം തള്ളി നീക്കും. അല്ലാഹുവേ, അങ്ങനെ അവസാനം പൈസ കുറഞ്ഞു വന്ന് രോഗം വന്നു, ശരീരം തളർന്ന് നോക്കാൻ ആരുമില്ലാതെ വന്നപ്പോൾ ഇസ്ലാമതം കളഞ്ഞിട്ട് പഴയ മതത്തിലേക്ക് തന്നെ പോകാനെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞപ്പോ അല്ലാഹുവേ ഞങ്ങളെ ചെങ്കുപൊട്ടി പോയി. ഞങ്ങളൊക്കെ ഈ വാതു പറയുന്നത് എന്തിനാ? കാസർഗോഡ് ജില്ലക്കാർക്ക് ഇപ്പോഴും ഒരു തോന്നലുണ്ടാകും, ഞങ്ങൾ പണം മോഹിച്ച വാതു പറയുന്നവരാണെന്ന്. എന്റെ സഹോദരങ്ങളെ, ഞങ്ങളൊക്കെ ഈ വാതു പറയുന്നത് പാരാവാരം പോലെ ഈ പാതിരാത്രി പഠിച്ചുകൂടുന്ന ഈ പ്രിയപ്പെട്ട ജനസാഗരം ഹറാമിലേക്ക് പോകല്ലേ എന്ന് പറയുന്നത് അല്ലാന്റെ സ്വർഗത്തിനകത്ത് ഒരുമിച്ചിരിക്കണമെന്ന കൊതികൊണ്ടാണ്. എപ്പോഴാണ് മരണം വരുന്നത് പറയാൻ കഴിയാത്ത സഹോദരങ്ങളെ രക്ഷപ്പെടാനുള്ള മോഹം കൊണ്ടാണ്. അതുകൊണ്ട് ഒരാൾ ഇസ്ലാമിലേക്ക് വന്നിട്ട് മടങ്ങിപ്പോകാൻ സഹായിക്കാൻ ആളില്ലാത്തത് കൊണ്ട് കൊതിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ ആ പ്രിയപ്പെട്ട സഹോദരനെ കൊണ്ടുവന്ന് ഞങ്ങളവിടെ സന്തോഷത്തോടെ റൂമുണ്ട്, വാടക കെട്ടിടമാണ്, ബെഡുണ്ട്, ഭക്ഷണമുണ്ട്, കുളിപ്പിക്കാൻ ആളുകളുണ്ട്, വസ്ത്രം ധരിപ്പിക്കാൻ ആളുകളുണ്ട്, പല്ല് തേച്ചു കൊടുക്കാൻ ആളുകളുണ്ട്, എല്ലാ കാര്യത്തിനും ആളുകളുണ്ട്, സഹായിക്കാൻ ആളുകളുണ്ട്. അൽഹംദുലില്ലാഹ്. സഹോദരൻ പറയുന്നു, എനിക്ക് സന്തോഷമാണ്, എനിക്ക് ആനന്ദമാണ്, എനിക്കൊരു വേദനയുമില്ല, എനിക്കൊരു ബേജാറുമില്ല, എനിക്കൊരു നൊമ്പരവുമില്ല. അത് പറയുമ്പോഴാണ് രോമാഞ്ചം ഉണ്ടാകുന്നത്. എന്റെ ചെറുക്കളയിൽ വന്ന സഹോദരങ്ങളോട് പറയുകയാണ്, ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്രിയപ്പെട്ട കമ്മിറ്റിക്കാർ വിചാരിച്ച സന്തോഷത്തോടെ നടക്കുന്നതാണ്. ഇവിടെ വന്ന ഇത്രയും ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ അവർക്ക് കഴിയുന്നു, ഈ മഹലിന്റെ പുരോഗതിക്ക് നിൽക്കാൻ ഇവർക്ക് കഴിയുന്നു. ഞാൻ ഈ പ്രിയപ്പെട്ട ചെറുക്കളയിലെ ഈ വാദം നടത്തുന്ന സംഘാടകരുടെ കാല് പിടിച്ചിട്ട് പറയാണ്, കാസർഗോഡ് ജില്ലയിൽ നിന്നും എനിക്ക് വീടില്ല എന്ന് പറയുന്നവർക്ക് വീട് വെച്ചു കൊടുക്കാൻ, ഞങ്ങൾക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് കരയുന്നവരുടെ കണ്ണീരൊപ്പാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സുവെച്ച് രംഗത്ത് വരണം. അതിന് ഇവിടത്തെ ബഷീർ, അബ്ദുള്ള, അതുപോലെ തന്നെ ഗോവയിലെ സഹോദരങ്ങൾ, ഇവിടെ ഈ സ്റ്റേജിൽ ഇരിക്കുന്ന അപദേകാംക്ഷികൾ, ഇവർക്ക് ഉപദേശ നിർദ്ദേശം കൊടുക്കുന്ന പണ്ഡിതന്മാർ, ഈ മഹലിന്റെ പരിപാലന സമിതിയിലെ സഹോദരങ്ങൾ, ഇവരൊക്കെ വിചാരിച്ച് നടക്കും. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ചെറുക്ക, പിന്നെ നമ്മൾ ആദ്യം അതിന് വന്ന ആ സ്ഥലത്തിന്റെ പേരെന്താ? ചോന്നോപ്പി മറ്റേ സാഹിബിന്റെ പേരെന്താ? നമ്മളെ അബ്ദുള്ള സാഹിബിന്റെ, ആ ചെറുക്കള അബ്ദുള്ള സാഹിബിന്റെ നാട്ടില് ആദ്യം വാതു പറയുമ്പോ താഴെ താഴെപ്പള്ളിയിൽ വാതിൽ വരുമ്പോ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നയാളാ. ഞാൻ പറയുന്നു, നമുക്ക് ഒരുമിച്ച് നിന്നാൽ കാസർഗോഡ് ജില്ലയിലെ കണ്ണീരൊപ്പാൻ വല്ലാഹി നമ്മളെ കൊണ്ട് സാധിക്കും. കാരണം എന്തെന്നറിയോ, ഇവിടുത്തെ ഈ വാദം നടത്തുന്ന സംഘാടകരെ ഞാൻ എന്റെ ഒരു സുഹൃത്തുക്കളോട് ഒരുപാട് പേരോട് പറഞ്ഞു. അവര് പറഞ്ഞത്, ഇവിടെ ഒരു ബക്കറ്റ് കളക്ഷൻ ഇല്ല, ഒരു പിരിവില്ല, മഹലിന് ഒരുപാട് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വാതുകൊണ്ട് ആവശ്യങ്ങളൊന്നും അവർ നടത്തുന്നില്ല. ഇന്ന് ഈ ഭക്ഷണം നിങ്ങൾക്ക് തരുന്നത് എന്തിനാണെന്നറിയും? ഇതൊരു മരുന്നാണ്. ഇവിടെ ദിക്കറും സ്വലാത്തും ഇല്ല, അവസാനം ദ്വാരം നിട്ട് നമ്മൾ എഴുന്നിട്ട് പോകുമ്പോ നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും ഇതിൽ നിന്ന് ഒരു നുള്ള് കഴിക്കുമ്പോ അതിന് ഉപകാരം ഉണ്ടാവണം. നിങ്ങൾ ഇന്ന് സഹകരിക്കുന്ന പോലെ ഇരിക്കും ഇൻഷാല്ലാ അടുത്ത വർഷം ചെറുക്കലയിലെ ഈ വിനീതന്റെ വാത്. അള്ളാഹു തൗഫീഖ് തിരുമാറാകട്ടെ. സ്ഥലം കുറച്ചുകൂടി വിശാലമാക്കണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അള്ളാഹു അതിന് ഏതെങ്കിലും രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ പ്രിയപ്പെട്ട സംഘാടകർക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇതവര് ചെയ്യുന്നത് പരലോകത്തിന്റെ വിജയത്തിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ വന്നിരിക്കുന്നതും നീയത്ത് അങ്ങനെ തന്നെ ആക്കണം. ഞാൻ ഈ ആതുരാലയം നടത്തുന്നതും 10-18 വരുന്ന രോഗികളെ നോക്കുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ അതിനുവേണ്ടിയാണ്. അവിടെ ഒരു പ്രിയപ്പെട്ട പെങ്ങള് രോഗിയായ ഉമ്മാക്ക് പല്ല് തേച്ചു കൊടുത്തപ്പോൾ, ആരുമില്ലാത്ത ഉമ്മയാണ്, ആ അവസ്ഥയൊന്നും അള്ളാഹു നിങ്ങൾക്ക് തരാതിരിക്കട്ടെ. ആ ഉമ്മ അവരോട് പറഞ്ഞു, പത്രേ നൗഷാർ ഉസ്താദ് ശമ്പളം തരുന്നോണ്ടല്ലേ നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ആ സ്റ്റാഫ് അവരോട് തിരിച്ചു പറഞ്ഞത്, ഒരിക്കലും അല്ല ഉമ്മ, ഞങ്ങളെ ഇന്റർവ്യൂ നടത്തുമ്പോ ഞങ്ങളെ ഉമ്മയെ പോലെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണ് ഞങ്ങൾ ഇതിനകത്തേക്ക് ഞങ്ങൾക്ക് ചാർജ് തന്നിരുന്ന ആ പ്രിയപ്പെട്ട പെങ്ങള് പറഞ്ഞപ്പോ ആ ഉമ്മ കരഞ്ഞുകൊണ്ട് ചെയ്ത ദുആ, അൽഹംദുലില്ലാ നിങ്ങൾക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വിനീതന്റെ ആ പ്രവർത്തനത്തെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കെല്ലാം അതിന്റെ ഒരു പങ്ക് അല്ലാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ വാതിലേക്ക് മടങ്ങി വരുന്നു. ആ സമയത്ത് ഈ ഭക്ഷണം വിതരണം നടത്തുമ്പോൾ അത് വാങ്ങി കയ്യിൽ വെച്ചിരിക്കണം. ഭക്ഷണം തന്നു എന്ന് പറഞ്ഞ വാത് കഴിഞ്ഞു എന്നല്ല, ഇത്രയും ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ
ഉണ്ടെങ്കിൽ ഒരുപാട് സമയം വേണം, ഒന്നൊന്നര മണിക്കൂർ വേണം. അതുകൊണ്ടാണ് അവർ ഇപ്പോഴേ അത് തുടങ്ങിയത്. എല്ലാവരുടെ ഭാഗത്തും അതെത്തുമ്പോൾ വാങ്ങി സുരക്ഷിതമായി വെച്ചിരിക്കുക. എന്നിട്ട് ഇൻഷാല്ലാ അവസാനം നമുക്ക് ദുആരക്കാം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിനിടയിൽ ഞാൻ ഈ പറഞ്ഞ സ്നേഹസാഗരം എന്ന ആ ദുരാലയത്തിന്റെ കീഴിൽ ഒരു സ്നേഹജാലകം എന്ന ഒരു പ്രസിദ്ധീകരണം ഞാൻ ഇറക്കിയിട്ടുണ്ട്. അല്ലാഹുവെ പടച്ചവനെ, അത് എനിക്കതിനെ കുറിച്ച് പറയുമ്പോൾ സങ്കടമുണ്ട്. നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ അത് അതുകൊണ്ട് ഒരു 4-5 ലക്ഷം രൂപയോളം ഇപ്പോ ആ പ്രസിദ്ധീകരണം ഇറക്കിയിട്ട് കാശ് കിട്ടിയിട്ടുണ്ട്. രണ്ട് പ്രിയപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. കുറെ എല്ലാവരും രോഗികളാണ്, ആരും നോക്കാനൊന്നും ഇല്ലാത്തവരാണ്, ഒറ്റയ്ക്ക് കഴിയുന്നവരൊക്കെയാണ്. അത് ഈ പ്രസിദ്ധീകരണത്തിലൂടെ കിട്ടിയതാണ്. ഇൻഷാല്ലാ ഒരു 15-20 മിനിറ്റ് കൂടി കഴിയുമ്പോൾ അതിന്റെ പ്രവർത്തകർ ആ പ്രസിദ്ധീകരണം കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിലേക്ക് വരും. താല്പര്യമുള്ളവർ ഒരു 100 രൂപ കൊടുത്ത് അതൊരെണ്ണം വാങ്ങിയാൽ അൽഹംദുലില്ലാ അവിടുത്തെ ആ 10-12 രോഗികൾക്ക് ആരുമില്ലാത്തവരാണ്. മതമൊന്നും വ്യത്യാസമൊന്നുമില്ല. ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. പിന്നെ എല്ലാ മാസവും 11-ാം തീയതി മജ്ലിസുൻ നൂറും ദുആയും പ്രസംഗവും അവിടെയുണ്ട്. അതിന്റെ ഒരു ദുആ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. അള്ളാഹു അതിൽ ഭാഗവാക്കാക്കുന്നവർക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കുമാറാകട്ടെ. ഞാനത് പറയാൻ കാരണം, അവിടെ ഒരു ഉമ്മ വന്നിട്ട് തന്റെ മകനെ കുറിച്ച് പറഞ്ഞ് കരഞ്ഞു. ഉസ്താരെ, അവനൊരു സ്വഭാവ ദൂഷ്യമില്ലായിരുന്നു, നല്ല മകനായിരുന്നു അവൻ. ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോനും എവിടെയെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ആ പൊന്നുമോൻ ഏത് രാജ്യത്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അള്ളാഹു ആ ഉമ്മ പറയുന്നത് എന്തെന്നറിയോ? സെർക്കളയിലെ മാതാപിതാക്കളെ പോലെ മക്കളെ ഒരുപാട് സ്നേഹിച്ച ഉമ്മയാ, സെർക്കളയിലെ ഉമ്മയെ പോലെ മക്കളെ വല്ലാതെ സ്നേഹിച്ച ഉമ്മയാണ്. ഒരാള് പോലും അപകാപാകര പറയാത്തവും പൊന്നുപോനായിരുന്നു. നല്ല സ്വഭാവമുള്ള, നല്ല ഇബാദത്തുള്ള, നല്ല സൽക്കർമ്മകാരിയായ പൊന്നുപോനായിരുന്നു. പക്ഷേ ഒരു ദിവസം ആ പ്രിയപ്പെട്ട ഉമ്മയുടെ വീട്ടിലേക്ക് നാട്ടിലെ പോലീസ് വാഹനം വന്നു നിൽക്കുകയാണ്. സ്റ്റേഷൻ SI ഇറങ്ങി വന്നിട്ട് ഉമ്മയുടെ പൊന്നുമോൻ അന്വേഷിക്കുമ്പോ ആ ഉമ്മ നെഞ്ചപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് എന്റെ മോനെ അന്വേഷിക്കുന്നത്? ഇന്ന് വരെ ഒരു കുഞ്ഞുറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത എന്റെ പൊന്നുമോനെ എന്തിനാണ് അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ആ SI പറയുന്നത് കണ്ടോ, സുബ്ഹാനല്ലാ, ഒരു കൊലപാതകിയായിട്ട് പൊന്നുമോനെ മാറിയിരിക്കുന്നു എന്നാണ്. ഉമ്മ ദേഹം തളർന്നു വീഴുന്നു, വാപ്പ നെഞ്ചു പൊട്ടി മരണപ്പെടുന്നു. നാട്ടിലുള്ള മുഴുവൻ ആളുകളോടും പൊന്നുമോന്റെ മതകു പറഞ്ഞ വാപ്പയാ, നാട്ടിലുള്ള മുഴുവൻ ആളുകളോടും പൊന്നുമോന്റെ മതകു പറഞ്ഞ വാപ്പയാ, അല്ലാഹുവേ നെഞ്ചു പൊട്ടി മരണപ്പെട്ടു പോയി, കൊലപാതകത്തിലേക്ക് എങ്ങനെ പൊന്നുമോനെത്തിയെന്ന് പ്രിയപ്പെട്ട ഉമ്മാക്ക് പോലീസുകാർ പറഞ്ഞുകൊടുത്തരണ്ടെന്നറിയോ? തന്റെ നാട്ടിലുള്ള കൂട്ടുകെട്ടവനില്ല, നാട്ടിലുള്ള പള്ളിയുമായി ബന്ധമില്ല, ബന്ധമുള്ളതെല്ലാം വിദേശത്തുള്ള സുഹൃത്തുക്കളാണ്. ഫോണിലൂടെ അവര് വിളിക്കുന്നു, ബിസിനസ് എന്ന പേര് പറഞ്ഞുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്തു പോകുന്നു. സുബ്ഹാനല്ലാ, മംഗലാപുരത്തും കർണാടകയിലും ഉടുപ്പിയിലും ഒക്കെ ധാരാളം കൂട്ടുകാരവനുണ്ടായിരുന്നു. ആ കൂട്ടുകാരുമാര് ബന്ധപ്പെട്ട് കഞ്ചാവനും കള്ളിനും വേണ്ടി ലഹരിക്കും വേണ്ടി നിലകൊണ്ടപ്പോ അവസാനം അതാ ഒരു കൊല നടത്തേണ്ടി വന്നു. തന്റെ ബിസിനസിന്റെ പുരോഗതിക്ക് തടസ്സം നിന്നവന് 7 കൂട്ടുകാര് കൂടിയിട്ട് കടുപ്പിറത്തപ്പോ അതിലൊന്നാമതായി നിന്നത് അജ്ജിന് പോയ പ്രിയപ്പെട്ട ഉമ്മാടെ പൊന്നുമോനായിരുന്നു. സുബ്ഹാനല്ലാ, ഉസ്താരെ ജയിലറയിലേക്ക് 24-ാമത്തെ വയസ്സിലാണ് എന്റെ പൊന്നുമോനെ കൊണ്ടുപോയത്. പിന്നവന് പുരോഗതി നേടിയിട്ടുണ്ടോ? അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടോ? അവനിപ്പോഴും ഞങ്ങളോടൊപ്പം കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ പൊന്നുമോനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ പറയുന്നു, അവന്റെ നശിച്ച കൂട്ടുകെട്ടാണ് അവനെ നശിപ്പിച്ചത്, അവന്റെ നാശം പിടിച്ച കൂട്ടുകെട്ടാണ് അവനെ നശിപ്പിച്ചത്. എന്റെ ചെറുക്കളയിൽ വന്ന ചെറുപ്പക്കാരാ, നിന്റെ നാശം പിടിച്ച കൂട്ടുകെട്ട് നിന്നെ നശിപ്പിക്കുമെന്നുറപ്പാണ്. ആ കൂട്ടുകെട്ട് നിനക്ക് തരുന്നത് ഇബ്ലീസാണ്. അവൻ ആദ്യം നിന്റെ കൽബിന്റെ അകത്തേക്ക് പതിഞ്ഞു വരികയാണ്. അല്ലാഹുവേ വൃത്തികേടുകൾ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരാ, ആദ്യമായി കണ്ണുകൂടി അവസാനിപ്പിക്കുക, രണ്ടാമത് മൊബൈലിലൂടെ ബ്ലൂ ഫിലിം കാണുന്ന അവസാനിപ്പിക്കുക, കാമുകിമാരെ പേടിയെത്തുന്ന കാമം തേടിയുള്ള യാത്രകൾ അവസാനിപ്പിക്കുക. എന്നിട്ട് അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നല്ല സുഹൃത്തുക്കളാകാൻ, നല്ല കൂട്ടുകാരാവാൻ ആഗ്രഹിക്കുക. അല്ലാഹുവേ നീ ഭാഗ്യം തരണേ. അല്ലാ, ഞങ്ങളൊരു 4-5 കൂട്ടുകാരാണ് ആതുരാലയം നടത്തുന്നത്.
നിങ്ങളുടെ മുന്നിൽ പ്രസിദ്ധീകരണം കൊണ്ടുവരാൻ വെള്ളിയാഴ്ച നിങ്ങൾ കാണുന്ന അൽജവാബ് എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ടല്ലോ, അതിൻ്റെ അകത്തെ പിന്നെ കുറെ ദിക്റും ദുആയൊക്കെ അതിനകത്തുണ്ട്, കുറെ സംശയങ്ങളുണ്ട്. രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതെ ഒരു മകൻ ഹാഫിളായിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. ആ മോന്റെ ചരിത്രം, തഴോസ്താന്റെ ചരിത്രം, കൊമ്പ് വെപ്പിക്കുന്നതിന്റെ ഇസ്ലാമീയത, അതുപോലെ ഒരുപാട് ആനുകാലികമായ വായനയൊക്കെ അതിനകത്തുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങള് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോ കടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് ആ ദുരാലയം ഒന്ന് സന്ദർശിക്കണം. നിങ്ങൾ പൈസ ഒന്നും അവിടെ തരണ്ട, പക്ഷെ നിങ്ങൾ ഒന്ന് കണ്ടിട്ട്, നമ്മളെ മുസ്ലിങ്ങളല്ലേ, അവരെ വേറെ ഏതെങ്കിലും മതക്കാര് കൊണ്ടുപോയി അവരത്തെ അവിടുത്തെ ആരാധന പഠിപ്പിച്ച് അവരെ മതം മാറ്റിയ നമ്മൾ ഉത്തരവാദിത്വം പറയണ്ട. കാസർഗോഡ് ജില്ലയെന്ന് നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് ഇവിടുത്തെ സുഹൃത്തുക്കളോട്, അദ്ദാദ് സലീമിനോടോ, ചെറുക്കൽ അബ്ദുള്ള സാഹിബിനോടോ, ബഷീറിനോടോ, അബ്ദുവിനോടൊക്കെ നിങ്ങൾ പറയുന്നു, ഉസ്താദിന്റെ ആതുരാത്തെ ഞങ്ങൾക്കൊരു രോഗിയെ കൊടുക്കാനുണ്ട് കാസർഗോഡ് നിന്ന്, ആരുമില്ലാത്ത ഒരാളാ, കൊണ്ടുപോയി നോക്കാൻ പറയണമെന്ന് പറഞ്ഞാൽ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാൻ കൊണ്ടുപോയി പൊന്നുപോലെ നോക്കും, ഒരു വിഷമവും അവർക്ക് കൊടുക്കൂല. എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഒരു രോഗിക്ക് പല്ല് തേച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഞങ്ങൾ ഒരുമിച്ച് അവിടെ പോയി പെരുന്നാളിന് ഭക്ഷണം കഴിക്കലുണ്ട്. എന്റെ മക്കളെ, രോഗികൾ മക്കളെ എന്നാണ് വിളിക്കുന്നത്. അള്ളാഹു മരണപ്പെട്ടു പോയ മുസ്താഖ് അഹമ്മദ് എന്ന പൊന്നുമോന് ആ രോഗികളുടെ പറക്കത്തുകൊണ്ട് അള്ളാഹു സ്വർഗത്തിലെ ഏറ്റവും നല്ല ഉന്നത സ്ഥാനം അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഒരുപാട് കാസർഗോഡ് ജില്ലക്കാരെ നോക്കി എന്റെ വീട്ടില്, എന്റെ മോൻ മരണപ്പെട്ടപ്പോ കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഒരുപാട് ആളെ ഞാൻ പ്രതീക്ഷയോടെ നോക്കി, ആരൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് കാലം വാതു പറഞ്ഞ നാടല്ലേ, ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കുറെ സമയം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടല്ലോ. അൽഹംദുലില്ലാ, ഞാൻ പ്രതീക്ഷിച്ചവരൊക്കെയും വന്നു. നമ്മുടെ മനസ്സിലൊരു സങ്കടം വരുമ്പോ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരെയും ഇഷ്ടപ്പെട്ടവരെയും കാണുമ്പോ നമ്മുടെ മനസ്സിലൊരു സമാധാനമാണ്. എന്റെ ഈ വന്നിരിക്കുന്ന ജനസാഗരത്തിനോട് പറയാൻ, നിങ്ങൾ എല്ലാവരും അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കണം. വേറെ വെറുപ്പും വിദ്വേഷവും ഒന്നും മനസ്സിൽ വെക്കാതെ പടച്ചവന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം. സന്തോഷത്തോടെ നമ്മുടെ നാടിന്റെ നന്മക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം അല്ലേ. കാഞ്ഞങ്ങാട് മഹർ എന്ന് പറയുന്ന ഒരു സംഘടായകരോട് നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയ വെറുപ്പുണ്ട് എന്ന് എനിക്കറിയാം. ആരും വെറുക്കരുത്. അന്നത്തെ സാഹചര്യത്തിൽ കുറെ വിഷയങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ അഭിമാനത്തോടുകൂടി പറയാൻ, പാവപ്പെട്ട പെമ്മക്കളെ കല്യാണം നടത്തി കൊടുക്കാൻ, സാധുക്കൾക്ക് വീട് വെച്ചു കൊടുക്കാൻ, രോഗികളെ നോക്കാൻ അവര് പരിശ്രമിക്കുന്നെങ്കിൽ, അതുപോലെ ഞാൻ മെനിങ്ങാന്ന് കാഞ്ഞങ്ങാട് കല്ലൂരാവിയിൽ പ്രസംഗിച്ചു, അവര് പരിശ്രമിക്കുന്നെങ്കിൽ, മംഗലാപുരത്തും കർണാടകയിലും ആയിരക്കണക്കിന് ആളുകൾ അവര് പരിശ്രമിക്കുന്നെങ്കിൽ, നമ്മളവരെ പിന്തുണയ്ക്കണം. കാരണം എപ്പോഴാണ് നമ്മൾ മറിഞ്ഞു വീഴുന്നതെന്ന് പറയാൻ പറ്റൂല. നമ്മളൊന്ന് വീട്ടിന്റെ ഒരു മൂലയ്ക്ക് ഇരുന്ന് പോയാൽ ആരും ഉണ്ടാവൂല. അള്ളാഹു അങ്ങനൊരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല. അങ്ങനൊരവസ്ഥ ഈ മനോഹരമായ ചെറുക്കളയിൽ വന്ന് ആർക്കും നീ കൊടുക്കരുതല്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുഞ്ഞുമക്കളും പിറന്നു വീഴുന്നത് ആരെയും സ്വീകരിക്കാൻ പറ്റുന്ന മനസ്സോടുകൂടിയാണ്. ആ മനസ്സിലേക്ക് നല്ല നല്ല കഥകൾ പറഞ്ഞ് നല്ല കൂട്ടുകാരെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ ബാധ്യതയാണ്. നല്ല സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞു കൊടുത്തിട്ട് മാതാപിതാക്കളുടെ ബാധ്യതയാണ് നല്ല നന്മയുണ്ടാക്കി കൊടുക്കുക എന്നത്. ഇല്ലെങ്കിലും മാ, നീ കുളിക്കാൻ കയറുമ്പോ 10 വയസ്സുകാരൻ രഹസ്യ ക്യാമറ ബാത്റൂമിനകത്ത് ഒളിപ്പിച്ചു വെക്കുന്ന ഒരു സാഹചര്യം വരും. അത് വിദൂരമല്ല, അത് വിദൂരമല്ല. വേദനയോടെ പ്രസവിച്ച ഉമ്മയുടെ നഗ്നത കണ്ട് ആസ്വദിക്കുന്ന മക്കളാക്കി ഞങ്ങളുടെ അരുമ മക്കളെ മാറ്റല്ലേ അല്ലാ. അതിന്റെ എല്ലാം പുറകില് പ്രിയപ്പെട്ടവരെ മോശമായ കൂട്ടുകെട്ടാണ്. അതിന്റെ എല്ലാം പുറകിലും മോശമായ കൂട്ടുകെട്ടാണ്. റഹ്മാനായ അല്ലാഹുവേ നീ കാക്കണേ അല്ലാ. നിങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് മൊബൈൽ കളിക്കാൻ കൊടുക്കുമ്പോ നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഗെയിം കളിക്കുമ്പോ, അല്ലാഹുവെ കാർട്ടൂൺ കാണുമ്പോ, അതിനകത്തേക്കുള്ള ഹറാമിയത്തുകൾ കാണാൻ അവർക്ക് നിങ്ങൾ അവസരം കൊടുക്കരുത്. കുഞ്ഞുമക്കളല്ലേ ഉസ്താദെ, അവർക്കതൊന്നും അറിയില്ല എന്ന് പറയരുത്. എല്ലാ സംഭവങ്ങളും, മൊബൈലിന്റെ സർവ്വ സംഭവങ്ങളും ആ പ്രിയപ്പെട്ട മക്കൾക്കറിയാം. എത്ര ലോക്കിട്ടാലും തുറന്നു തുറന്ന് അകത്ത് കയറി വാപ്പാക്ക് ഉമ്മാക്ക് ലോക്കിടാൻ പഠിച്ചവരാണ് നമ്മുടെ മക്കൾ. എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. ഒരിക്കലും നിങ്ങൾ ആ വിഷയത്തിൽ ഇതാവരുത്. എന്റെ ഇപ്പോഴത്തെ മക്കളുടെ ഒരു ബുദ്ധിയെ കുറിച്ച് പറയുമ്പോൾ, എന്റെ പൊന്നുമോൻ പണ്ട് ഒരു ഗുളിയ കടിക്കാൻ വലിയ പ്രയാസം. ഇപ്പോ എന്റെ ഏറ്റവും ഇളയ മോന് സുഖമില്ല എന്ന് പറയുന്ന ദ്വാരക്കണം. വീട്ടിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോ ഇങ്ങനെ മക്കളെ കുറിച്ച് പറയുമ്പോ ഒരു ആശങ്കയാണല്ലോ മനസ്സിൽ എപ്പോഴും. അപ്പൊ ഗുളിയ കഴിക്കൂല അവൻ. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു, ഗുളിയ കൊടുത്താൽ അവൻ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് വെള്ളം കുടിക്കും. പക്ഷെ അത് തറയിൽ പോകും, നമ്മൾ ശ്രദ്ധിക്കൂല. നമ്മളെ മക്കൾക്കൊക്കെ ആ രീതിയിലുള്ള കൃത്രിമ ബുദ്ധി കൂടുതലാണ്. അപ്പോ ഈ മരണപ്പെട്ടു പോയ മോനുണ്ടല്ലോ,
അവനൊരു ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ഭാര്യയും കൂടിയിട്ട് കുറേ ശ്രമം നടത്തി, കഴിക്കൂല. അവസാനം ഞാൻ പറഞ്ഞു, എന്റെ വാപ്പ ഈ ആടിന് മരുന്ന് കൊടുക്കുന്ന എങ്ങനെയാണെന്നറിയോ, ആടൊക്കെ വീട്ടിലുള്ളവർക്ക് മരുന്ന് കൊടുക്കുന്ന പഴത്തിനകത്ത് ഗുളിക വെച്ചിട്ട് എന്ത് ചെയ്യും, ആടിന്റെ ബാക്കിയകത്ത് ഇങ്ങനെ കയറ്റി വെച്ചിട്ടു, അങ്ങനെയാണ് ചെയ്യണത്. അപ്പൊ ആ ഒരു പരിപാടി കൊള്ളാലോ എന്ന് കരുതിയിട്ട് ഞാൻ വിചാരിച്ചു, മോന് പഴം വലിയ ഇഷ്ടമാണ്, അപ്പൊ പഴം ഇങ്ങനെ അകത്ത് വെച്ചിട്ട് ഗുളി അകത്ത് വെച്ചിട്ട് പഴം ഇങ്ങനെ മോന് കൊടുക്കാം, അപ്പൊ പഴം കഴിക്കുമ്പോൾ ഗുളി അകത്ത് പോലും വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാ. പക്ഷെ സംഭവം നമ്മളങ്ങനെ ചെയ്തു, വാരിക്ക സന്തോഷമായി, നല്ല ഐഡിയ ആണ്, അൽഹംദുലില്ല. അങ്ങനെ പഴം കൊടുത്തു, പഴം കൊടുത്തിട്ട് തൊലി ഇങ്ങനെ കളഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മോനെ പഴം പൂർണ്ണമായിട്ട് കഴിച്ചല്ലോ, കഴിച്ചു, പിന്നെ കളയാൻ പോണത് എന്താ, കളയാൻ പോകുന്നത് തൊലിയാണ് വാപ്പ, പിന്നെ ഈ പഴത്തിനകത്തൊരു ചെറിയൊരു കുരു വരുന്നത് അതും കൂടെ കളയാന്ന് വിചാരിച്ചു. ഇതാണ് മക്കള്, ഈ സൈസാണ് സാധനങ്ങൾ, ഈ സൈസാണ് സാധനം. നിങ്ങളുടെയൊക്കെ മുമ്പില് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ മക്കളാണ് ജീവിക്കുന്നത്. പെട്ടെന്ന് അവരെ ഹാഫലാക്കാൻ പറ്റും, പെട്ടെന്ന് അവരെ മര്യാദയുള്ളവരാക്കാൻ പറ്റും, അതുപോലെ തന്നെ പെട്ടെന്ന് അവരെ നശിപ്പിക്കാനും പറ്റും. ആ നശിപ്പിക്കുന്നതിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മളോട് ചേർത്ത് നിർത്തണം, നമ്മളെ കൂടെ നിർത്തണം, ഉമ്മയുടെ മഹത്വം പറഞ്ഞു കൊടുക്കണം. ഇവിടെ കാസർഗോഡ് എത്രയോ ഉമ്മക്കൾ സ്റ്റേജിലേക്ക് കയറും, അല്ലാഹുവേ പടച്ചവനെ എന്റെ ഉമ്മാക്ക് വേണ്ടി ദുആരക്കണമെന്ന് പറയുന്ന മക്കളുണ്ട്. നീ അവിടെ നിൽക്കുന്ന എന്താ, അസ്സലാം, ആ പുതിയാപ്പിള വന്നാ ശാരദ, ഇങ്ങോട്ട് വാ, വന്ന ജനങ്ങൾ പുതിയാപ്പിള കാണട്ടെ. നമ്മള് പുതിയാപ്പിളയാ, പള്ളംകൂട് കുടുംബജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ഐശ്വര്യം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പടക്കമൊന്നും പൊട്ടിച്ചില്ലല്ലോ, ഇൻഷാല്ലാ ചെന്നിരിക്കും, അള്ളാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലെ, കല്യാണത്തിന് ഇപ്പൊ സാധാരണ കൊണ്ട്, പക്ഷെ ഇന്ന് ഞാൻ രാവിലെ ഒരു കല്യാണത്തിന് പോയി, വളരെ സന്തോഷം. ബഹുമാനപ്പെട്ട മുസ്തഫ ഉദവി ആക്കോട് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിയുമ്പോൾ കക്കടിപ്പുറ ഉസ്താദിന്റെ ഉചിനം പോലെ ഈത്തപ്പഴവും ഒരു തേങ്ങ കഷ്ണവുമാണ് കിട്ടിയത്, അത് കഴിച്ചു. പിന്നെ ആഡംബരമൊന്നുമില്ല, നല്ല സന്തോഷമായിരുന്നു. ഇനി വേറൊരു ദിവസം ആഡംബരം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഇന്ന് എന്തായാലും ഭംഗിയായിരുന്നു. ഇപ്പൊ എല്ലാം കല്യാണം പല ദിവസങ്ങളായതുകൊണ്ട് അറിയാൻ പറ്റില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ കാര്യങ്ങളും വറക്കത്തിലാക്കി തരുമാറാകട്ടെ. അപ്പൊ കുഞ്ഞുമക്കളുടെ ആ ഒരവസ്ഥ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്നറിയോ, മൊബൈൽ എപ്പോഴും നമ്മുടെ ചെറുപ്പക്കാർ 24 മണിക്കൂർ നമ്മുടെ കയ്യിലുണ്ടാവും. ഇങ്ങനെ ഒരു വലി ഇങ്ങനെ പോകുന്ന ചെറുപ്പക്കാരാ, എപ്പോഴും ഹറാമ കണ്ട് കണ്ണു നിറഞ്ഞു പോകുന്ന ചെറുപ്പക്കാരാ, എപ്പോഴും അനാശാസ്യം കണ്ട് കണ്ണു നിറഞ്ഞു പോകുന്ന ചെറുപ്പക്കാരാ, കൂട്ടുകാരന്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് ചെറുക്കളയിലും കാലങ്ങാണ് കാസർഗോഡും പള്ളംകോടുമെല്ലാം സ്റ്റാൻഡിലും അതുപോലെ കച്ചവടത്തിണ്ടെങ്കിലും കാത്തിരുന്നു കൊണ്ട് സുന്ദരികളായി ഒരുങ്ങി പോകുന്ന തരണീമണികളെ നോക്കി അസൂയപ്പെടുന്ന കാമ കണ്ടുള്ള ചെറുപ്പക്കാരാ, നിന്റെ കണ്ണുകളിലല്ല നരകത്തിന്റെ കനൽക്കട്ട കൊണ്ട് നിറയ്ക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ സഹോദരങ്ങളെ, കൂട്ടുകെട്ട് കൂട്ടുകെട്ട് മോശമാകുമ്പോഴാണ് പെൺകുട്ടികളെ കാണാൻ വേണ്ടി തോളത്തുകയിട്ടുകൊണ്ട് ഒരുമിച്ച് കൂട്ടുകാർ പല സ്ഥലത്തും പോകുന്നത്. കാസർഗോട്ട് ഷോപ്പിംഗ് മാളിന്റെ ഉള്ളറയില് സുബ്ഹാനല്ലാ, കാമുകിമാരുമൊത്ത് ഷോപ്പിംഗ് നടത്തി കറങ്ങുന്ന ചെറുപ്പക്കാരാ. ഇന്ന് ഷോപ്പിംഗ് മാൾ എന്ന് പറഞ്ഞാൽ കല്ലിന്റെ ഷോപ്പുണ്ട്, സിനിമയുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, എല്ലാമുണ്ട്. അതിന്റെ കത്ത് സർവതെമ്മാടിപ്പരത്തിനും സ്വാതന്ത്ര്യമുണ്ട്. ഒരാണും പെണ്ണും ഷോപ്പിംഗ് മാളിന്റെ കത്തേക്ക് രാവിലെ കടന്നാ പാതിരാത്രി 12 മണി വരെ അതിന്റെ കത്ത് കറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന്റെ കത്ത് നിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് കറങ്ങാൻ പോകുന്നുണ്ട്. എങ്ങനാ പോകുന്നതെന്ന് കാസർഗോഡ് ജില്ലയിലെ ഉമ്മാനക്കറിയോ? എങ്ങനാ പോകുന്നത്? പുതിയ രീതിയിൽ തട്ടം മറിക്കാൻ നമ്മുടെ പെങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ മുഖം മറക്കലാണ്, ഇങ്ങനെ കയറിയിരിക്കും, വൈക്കിന്റെ പുറകിരിക്കും. എല്ലാ പെമ്മക്കളും ഇപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ കാണുന്നവർ വിചാരിക്കൂ, പെമ്മക്കളൊക്കെ നല്ല ഈമാനുള്ളവരായി, പടച്ചവനെ മുഖം മറച്ചിട്ടല്ലേ ഒരു പോണം. മുഖം മറച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ആരാണെന്ന് ആരും അറിയരുത്. എല്ലാ ഷോപ്പിംഗ് മാളിലും ഇങ്ങനത്തെ ഒരു 10 എണ്ണം കാണും, മലക്കുകളെ പോലെ. ഏത് ഷോപ്പിംഗ് മാളിൽ ചെന്നാലും ഇങ്ങനത്തെ ഒരു 10 എണ്ണം. തിയേറ്ററില്, ഉത്സവപ്പറമ്പില്, സർക്കസിന്റെ അകത്ത്, പൂരപ്പറമ്പില്, അഴിഞ്ഞാട്ടത്തില്, ഫെസ്റ്റും ഫെസ്റ്റിവലും നടക്കുന്ന സ്ഥലങ്ങളിൽ മുഴുവനും ഇതുപോലുള്ള ഒരു 10-20 എണ്ണം വരുന്നത് ഉമ്മയെയും വാപ്പയെയും പറ്റിച്ച് കാമുകന്റെ കൂടെ കറങ്ങി നടക്കാൻ വേണ്ടി വരുന്നവരാണ്. ഇതിന്റെ കൂട്ടത്തിൽ വല്ലാഹി റബ്ബ് സത്യം, ഇന്ന് ചെറുക്കളയിൽ വന്ന ഒരു പൊന്നുമോള് പോലും ഉണ്ടാവരുത്. അല്ലാഹുവേ ആ മക്കളെ നീ കാത്തിരക്ഷിക്കണേ. 8-ാം തീയതി, മെയ് മാസം 8-ാം തീയതി ഫലസ്തീനിൽ പോകുന്നു, ഫ്ലൈ ഹിന്ദ് ട്രാവൽസിന്റെ കൂടെ 15 ദിവസം. റാബിയത്തുൽ അദവിയ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ഖബർസ്ഥാനിലൊക്കെ പോകും.
ഉദിത്ത് റബ്ബൽ ഏകൽ പോലെ തോനെ ഉദിപ്പെടാ ഞാനം പലേതും ന്യായമാൽ പാടീത്തേ ഉദിപ്പകലിലൊക്കെയും നൽ നോമ്പതും പീടീത്തേ ഉറങ്ങിടാതെ രാവിൽ നിന്ന് തൊളിതിടും സദത്തെ ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ പിള്ളിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ മുഷ്ഫിഉം മുഫല്ലലു ഖദ മുന്നൂറുള്ളാ മോസിലുൻ മുഹൈമിനുൻ മുബല്ലിഉൻ സഅദുള്ളാ മഹദിയായ നഫീസത്തുൽ മിസ്രിയാ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു അന്യപുരുഷന് തന്റെ ശരീരത്തിന്റെ ഭാഗം തുറന്നു കൊടുക്കാത്ത മഹദിയായ നഫീസത്തുൽ മിസ്രിയാ ഒരു അന്യപുരുഷന്റെ കൂടെ കറങ്ങി നടക്കാറ് ഇസ്ലാമിക ലോകത്തിന്റെ അത്ഭുത ചരിത്രം തിരിച്ചുപോയ രാജകുമാരിയേ നഫീസത്തുൽ മിസ്രിയാ റളിയല്ലാഹു തആല അൻഹാ എന്റെ പൊന്നുമോളെ എന്റെ പൊന്നാരപ്പെങ്ങളെ 16, 17, 18 ഒക്കെ വയസ്സിലേക്ക് കടന്നു വന്നിട്ട് ഒരിക്കലും ഹറാമിയത്തിന്റെ ചിന്ത കൊണ്ട് പോവല്ല പെണ്ണേ. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും ഉസ്താറേ? ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാപക്കറകളൊക്കെ വന്നുപോയി. ഇനി എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് കൂടി പറഞ്ഞു തരിക. ഒരുപാട് മോശമായ കൂട്ടുകെട്ടുകൾ വന്നുപോയി, ഒരുപാട് വൃത്തികെട്ട സൗഹൃദങ്ങൾ ഉണ്ടായി പോയി, കണ്ണുകുടിച്ചു പോലെ വ്യഭിചരിച്ചു പോയി. എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയാ, നല്ല കൂട്ടുകെട്ടിന് വേണ്ടി പറയുന്ന മാർഗം സ്വീകരിക്കുക. ഒന്ന് ദിക്ര ചൊല്ലുക, രണ്ട് പടച്ചവന് വേണ്ടി പൊട്ടിക്കരന്ന് കൊണ്ട് ദ്വാരക്കുക. ഇനി ആ മോശമായ കൂട്ടുകെട്ടിലേക്ക് ഞാൻ പോവില്ല റബ്ബേ എന്ന് അല്ലാഹുവിനോട് കരഞ്ഞു കൊണ്ട് പറയുക. പക്ഷേ അല്ലാഹു പാപം പുറത്തു കൊടുക്കാത്ത ഒരു കൂട്ടുകാരനുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ എത്ര കരഞ്ഞാലും അല്ല പാപം പൊറുക്കാത്ത ഒരു കൂട്ടുകാരനുണ്ട്. എത്ര തൗബ ചെയ്താലും അല്ല സ്വീകരിക്കാത്ത ഒരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരൻ ആരാണെന്ന് എന്റെ ചെറുക്കലയിൽ വന്ന എന്റെ സഹോദരങ്ങളെ നിങ്ങൾക്കറിയുമോ? ആവേശത്തോടെ മണിക്കൂറുകളോളം ഇരിക്കാൻ സ്ഥലം കിട്ടാറ് ഈ പള്ളിയുടെ കോമ്പൗണ്ടിന്റെ മുന്നിൽ പഠിച്ചുകൂടി നിന്നുകൊണ്ട് വാത കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അല്ലാഹു ദുആ സ്വീകരിക്കാത്ത കൂട്ടുകാരൻ ആരെന്നറിയോ? അല്ല തൗബ സ്വീകരിക്കാത്ത കൂട്ടുകാരൻ ആരെന്നറിയോ? എന്റെ ഉമ്മത്തിന് എല്ലാവർക്കും ഞാൻ പാപം പുറത്തു കൊടുക്കുന്നവനാണ്. ഇല്ലൽ മുജാഹിരി, ഇല്ലൽ മുജാഹിരി, മുജാഹിരിങ്ങൾക്കൊഴികെ അവരുടെ പാപം ഞാൻ പുറത്തു കൊടുക്കൂലും നല്ല നബി നിങ്ങളോട് പറയാണ്. ആരാണ് നബിയെ മുജാഹിരിങ്ങൾ ആരാ? ചെറുക്കളയിൽ വന്ന ചെറുപ്പക്കാരാ പഠിച്ചോ? അല്ല ദുആ സ്വീകരിക്കാത്ത, അല്ല പാപം പൊറുക്കാത്ത മുജാഹിരിങ്ങൾ ആരെന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ പറയുന്നവ ഇന്ന മിനൽ മുജാഹറത്തി അയ്യഅമല റജുലു ബില്ലൈലി അമലാ സുമ്മ യുസ്ബിഹു വഖദ സതറഹുല്ലാഹു അലൈഹി. ആരാണ് മുജാഹിർ എന്നറിയോ? മുജാഹിദ് അല്ല, മുജാഹിർ റായാണ്. മുജാഹിർ ആരാണ്? മുജാഹിർ അവന്റെ പാപം അല്ല പൊറുക്കൂല, അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കൂല. ആരാണെന്ന് ചോദിച്ചപ്പോ സഹാബികളോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, രാത്രി വ്യഭിചരിച്ചിട്ട് രാവിലെ വന്ന് അതിന്റെ കാര്യം കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുന്ന തെമ്മാടിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രാത്രി കള്ളുകുടിച്ച്, രാത്രി പാർട്ടി നടത്തി, രാത്രി ബാറിൽ പോയി സുഖവും രസവും നുകർന്നിട്ട് രാവിലെ കൂട്ടുകാരന് അത് പറഞ്ഞ് രസിപ്പിക്കുന്ന തെമ്മാടിക്ക് അല്ലാഹു പാപം പുറത്തു കൊടുക്കൂലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെയുള്ള കൂട്ടുകാർ നിങ്ങൾക്കിടയിൽ ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കിടയിലുണ്ടോ? നിങ്ങൾ ഓർത്തു നോക്കി, അങ്ങനെയുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കിടയിലുണ്ടോ? രാവിലെ കൂട്ടുകാരെ വിളിച്ചിട്ട് പറയും, ഓഹ് ഇന്നലെ എന്റെ പൊന്നടിയ കുറെ കാലം കൊണ്ട് ഞാൻ ഒരുത്തിയുടെ പുറകെ നടക്കായിരുന്നു, ഇന്നലെ റെഡിയായി. എന്നിട്ട് അതിന്റെ സുഖരസങ്ങൾ സുഹൃത്തുക്കൾക്ക് പച്ച ഭാഷയിൽ വിശദീകരിച്ചു കൊടുക്കുന്ന തെമ്മാടി അല്ലാഹു സുബ്ഹാനഹു വതആല അവന് തൗബ സ്വീകരിക്കൂലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് മുജാഹിദ്? തലേ ദിവസം ചെയ്യുന്ന തെമ്മാടിത്തരത്തെ അല്ലേ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കുന്ന തെമ്മാടിയുടെ പാപം അല്ലാഹു പുറത്തു കൊടുക്കൂല അത്രേ.
അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. മോശമായ കൂട്ടുകെട്ടുണ്ടാകുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നൊരു സഹോദര, മോശമായ സൗഹൃദമുണ്ടാകുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നൊരു ചെറുപ്പക്കാരാ. ഒരിക്കലും അത് സംഭവിക്കല്ലേ, ഒരിക്കലും അതുണ്ടാവല്ലേ. അബദ്ധത്തിലെങ്ങാണ് ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ കരഞ്ഞു കരഞ്ഞു ദുആ ചെയ്യുക എന്നതല്ലാതെ ബാക്കിയുള്ളവരോടത് വിളമ്പിക്കൊടുപ്പിട്ട് സ്വയം നാശത്തിന്റെ കുഴി കുടിക്ക. എന്റെ സഹോദരങ്ങൾ രംഗത്ത് വരുന്നത്, പെങ്ങന്മാർക്ക് അങ്ങനെ അസുഖമുണ്ട്, കുട്ടികൾക്ക് അങ്ങനെ അസുഖമുണ്ട്. അതേ രാത്രി സംഭവിച്ചു പോലെ അബദ്ധങ്ങളെ കൂട്ടുകാരികളുടെ മുന്നിൽ വിശദീകരിക്കുക എന്ന ഒരു വൃത്തികെട്ട സ്വഭാവം യുമ്മത്തിന്റെ പെൺകുട്ടികൾക്കുണ്ട്. എന്റെ പെങ്ങന്മാരെ, അതൊരിക്കലും നിങ്ങൾ കൊണ്ടു നടക്കല്ലേ, അത് നിങ്ങൾക്ക് നാശമാണ്, നാശമാണ്. അല്ലാഹു റസൂൽ പറയുന്ന കൂട്ടുകാരുമായി ബന്ധപ്പെട്ട് മുത്ത റസൂൽ ഒരു ഹദീസ് പറയുകയാ, മൂന്ന് വിഭാഗത്തിനും ഒരിക്കലും സ്വർഗമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ മൂന്ന് വിഭാഗത്തിന് ഒരിക്കലും സ്വർഗമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ മൂന്ന് വിഭാഗത്തിന് ഒരിക്കലും സ്വർഗമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ ആ മൂന്ന് വിഭാഗത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ സുഹൃത്തുക്കളെയും നീ പെടുത്തരുതേ അല്ലാ. ഇവിടെ വന്ന സഹോദരിമാരെയും നീ ഉൾപ്പെടുത്തരുതേ അല്ലാ. മൂന്ന് വിഭാഗം ആരാണ് റസൂലേ, ആരാണ് റസൂലേ? അവർക്കൊരിക്കലും സ്വർഗമില്ലെന്ന് അല്ലാഹു റസൂല് പറയുമ്പോ പാതിരാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരയുന്ന സഹാബത്ത് അത്ഭുതത്തോടെ കേട്ടിരിക്കുന്നു, യാ റസൂലല്ലാ, ഞങ്ങളതിന്റെ കത്തുണ്ടോ നബിയേ, ഞങ്ങളതിന്റെ കത്തുണ്ടോ റസൂലേ. അല്ലാഹു റസൂല് പറയുകയാണ്, ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? അല്ലാഹു റസൂല് പറയുന്നവർ റിജ്ലത്തു മിനൽ നിസാ, പുരുഷന്മാരുടെ വേഷത്തിലിരിക്കുന്ന സ്ത്രീകൾ നബി മുഹമ്മദ് മുസ്തഫ ഷർട്ടും ടീഷർട്ടും ഒക്കെയാണ് പുരുഷന്മാരുടെ വേഷം. ഈ വസ്ത്രമാണ് ഇന്ന് പെൺകുട്ടികൾക്ക് ഇഷ്ടം. 10 വയസ്സുള്ള 11 വയസ്സുള്ള കുഞ്ഞുമക്കളൊക്കെ ടീഷർട്ടും പാന്റുമാണ് ധരിക്കുന്നത്, അതവർക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ മുടിയെ വെട്ടിയിട്ട് പുരുഷന്മാരെ പോലത്തെ മുടിയാക്കുക, അത് സ്ത്രീകൾക്ക് വലിയ ഇഷ്ടമാണ്. അല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രങ്ങൾ പറയുന്നു, ഒരിക്കലും സ്വർഗത്തിൽ കിടക്കാൻ പറ്റുന്ന സ്വഭാവമല്ല. അല്ലാഹു ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞാനൊരു പെൺകുച്ചിന് വേണ്ടി എത്രയോ കാലം കൊണ്ട് പടച്ചതിനോട് ദ്വാരക്കുന്നു അറിയൂ, പക്ഷെ ഇപ്പോ ഞാൻ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള ദ്വാരപ്പ് നിർത്തി. പേടിയാണ്, തീർച്ചയായിട്ടും പേടിയാണ്. കാരണം പെട്ടെന്ന് മനസ്സ് വശീകരിക്കപ്പെടുകയാണ്. 18 വയസ്സുവരെ പോറ്റു വളർത്തിയ ഉമ്മയുടെ മുമ്പില് കാവുവിന്റെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് പൊന്നുമോളോട് SI ചോദിക്കുകയാണ്, മോളെ നിന്റെ ഉമ്മ, നിന്റെ ഉമ്മ സ്റ്റേഷന്റെ മുമ്പിൽ നിന്ന് കരയുകയാണ്, പൊന്നുമോളെ ഇന്നലെ രാത്രി മുതൽ ഈ സ്റ്റേഷന്റെ മുമ്പ് വന്ന് പൊട്ടിക്കുകയാണ്, എന്റെ മോളെ കണ്ടില്ല, മോളെ കണ്ടില്ല എന്ന് പറഞ്ഞ് കരയാണ്. അതുകൊണ്ട് പൊന്നുമോളെ ഉമ്മാന്റെ കൂടെ പോകുന്നു, അതല്ല അശോകന്റെ കൂടെ പ്രദീപന്റെ കൂടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ മോള് രണ്ടാമത് ആലോചിക്കാതെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ ഇങ്ങനെ ചൂരൽ കൊണ്ട് ഇങ്ങനെ രാത്രി കൊണ്ട് ഇങ്ങനെ താടിയെ തൊട്ടിട്ട് ഉമ്മയുടെ മുഖത്ത് നോക്കി ഒന്ന് പറഞ്ഞോളെ. ആ പൊന്നുമോള് പറയുന്നു, എനിക്ക് എന്റെ കാവുവിന്റെ കൂടെ പോയാ മതി, എന്റെ ഉമ്മ എന്നെ ജീവിക്കാൻ അനുവദിക്കൂല, എന്റെ ഉമ്മാക്ക് എന്റെ സ്നേഹമല്ല വലുത്. ഇത് പറയുമ്പോ രണ്ട് കളി കൊണ്ട് മാറപ്പെടിക്കുന്ന ഉമ്മ പറഞ്ഞല്ലോ, അതേ രണ്ടോ മൂന്നോ പെമ്മക്കളെ പ്രസവിച്ചിട്ട് സന്തോഷത്തോടുകൂടി വളർത്തിയാൽ മൂന്ന് പെമ്മക്കളെയോ രണ്ടു പെമ്മക്കളെയോ സന്തോഷത്തോടെ പ്രസവിച്ചിട്ടവരെ വളർത്തിയാൽ അള്ളാന്റെ വിഷയത്തിൽ അവരെ പേടിച്ച് അവർക്ക് ക്യൂടെക്സ് പുരട്ടി കൊടുക്കാറ്, അവർക്ക് ലിപ്റ്റിക് പുരട്ടി കൊടുക്കാറ്, അവർക്ക് ലെഗിൻസ് എന്ന് പറയുന്ന മാസ്മരികമായ മനം മയക്കുന്ന വസ്ത്രം വാങ്ങി കൊടുക്കാറ്, അവരെ കണ്ട പൂരപ്പറമ്പിൽ കൊണ്ടുപോയി കന്നുകാലികളെ പോയി നിരങ്ങാൻ അനുവദിക്കാറ്, അവരെ സുരക്ഷിത വലയത്തിനകത്ത് നിർത്തി അവരെ മര്യാദ പഠിപ്പിച്ച ഉമ്മാസിന, അവർക്കെല്ലാ സൽഗുണങ്ങളും പറഞ്ഞുകൊടുത്ത ഉമ്മാവുപ്പാ നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, അല്ലാഹു സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ടോ മൂന്നോ പെമ്മക്കളെ പ്രസവിച്ച് സന്തോഷത്തോടെ പോറ്റു വളർത്തി അവർക്ക് ഭക്ഷണം കൊടുത്ത് അവർക്ക് ഗുണം കൊടുക്കുന്ന ഉമ്മമാർ
പുത്രന്മാരെ നിങ്ങൾക്ക് സ്വർഗം തന്നെ. അറിയോ രണ്ടാമത് സ്വർഗത്തിൽ കടക്കാത്ത വിഭാഗമാരം അറിയോ വമുദുമിനുൽ ഖംരി കള്ളുകുടിയന്മാരാണ്. ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഏറ്റവും മോശമായ സുഹൃത്ത് ബന്ധമുണ്ടാകുന്നത് കള്ളുകുടിയിലൂടെ. റൂമെടുത്ത് ലോഡ്ജിനകത്ത് കൂട്ടുകാരുമൊത്ത് കുടിച്ചു കൂത്താടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം അധികരിക്കുകയാണ്. പൊന്നുമോനെ അല്ലാഹു നിന്നെ കാത്തിരിക്കട്ടെ. ദുനിയാവിൽ എങ്ങനെ ചെറിയ സുഖമൊക്കെ അല്ലാഹു തരും. പരീക്ഷിക്കാനാണ് വീണുപോകരുത്, പരീക്ഷിക്കാനാണ് വീണുപോകരുത്. പെട്ടുപോകും ചിലപ്പോ അതിനകത്ത് ല്ലേ. ഏത് യുവാക്കൾക്കും ഇന്ന് ആഗ്രഹം അതല്ലേ? കള്ളു കുടിക്ക, സുഖിക്ക, രസിക്ക, ജീവിക്ക. അതിനപ്പുറത്തേക്ക് ഒന്നും അവർ ചിന്തിക്കുന്നില്ല. ഏതിലെങ്കിലും ഒരു വൃത്തികേടിൽ പെട്ടുപോയാൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വലിയ പാടാ. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കള്ളു കുടിക്കാത്താണ്. ഏറ്റവും നമ്പർ വൺ കള്ളുകുടിയനായിരുന്നു ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തൊക്കെ തെമ്മാടിത്തരം ചെയ്തു. പ്രസവിച്ച പ്രിയപ്പെട്ട പെമ്മക്കളെ കുടിച്ചു മൂടാൻ ആർക്കെങ്കിലും മനസ്സനുവദിക്കുന്നില്ലെങ്കിൽ എന്റെ അടുത്ത് കൊണ്ടുവരൂ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുടിച്ചു മൂടാം, അത്ര തന്റെ ഇടമായിരുന്നു. പക്ഷെ നല്ല ഒരു കൂട്ടുകാരനെ കിട്ടിയപ്പോ, നല്ല ഒരു കൂട്ടുകാരനെ കിട്ടിയപ്പോ, നല്ലൊരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ആരാ? അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. പൂനിലാവഴകാം മദീന പൂമണ വാളന്റെ റൗള പൂങ്കിനാവും പൂനിലാവും പൂത്തിടും തൊയ്ബാ പൂത്തിടും തൊയ്ബാ കൽബിലായി നിറയുന്നു ദാഹം കണ്ണിലായി എരിയുന്നു മോഹം തോഹവാടും പൂനിലാവിന് റൗള കാണാനായി റൗള കാണാനായി. അല്ലാഹു ആ മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തം നമുക്ക് തരട്ടെ. ഇത് ലൈറ്റ് പൊട്ടിയതാണ്, ബോംബ് പൊട്ടിയതല്ലേ, നാളെ ഇനി വാട്സപ്പിൽ ഇടല്ലേ, ബാക്കി വെച്ച് അടുക്കളയിൽ ഒന്ന് വടക്കം പൊട്ടി എന്ന് പറയല്ലേ, അല്ലാഹു കാക്കട്ടെ. ലൈറ്റ് ചൂടടിച്ച് പൊട്ടിയതാ അല്ലേ? അല്ലാഹു ഇതുപോലെയാണ് പിശാജ് നമ്മുടെ കലിബ് പൊട്ടിക്കുന്നത്. ചൂട് അതാണ് അറ്റാക്ക് വരുന്നത്. കള്ള ഒരുപാട് കുടിച്ച് മോശത്തരങ്ങളൊക്കെ ചെയ്ത് അവസാന ഭവന്റെ ഹൃദയം നരകത്തിന് വേണ്ടിയിട്ട് അങ്ങ് പൊട്ടി, നരകത്തിന്റെ ചൂട് കൊണ്ട് പൊട്ടി നരകത്തിൽ കിടന്നിരിക്കും. അല്ലാഹു നമ്മെ എല്ലാം കാത്തിരിക്കട്ടെ. മുത്ത റസൂലിനെ കൂട്ടുകാരനായി കിട്ടിയപ്പോ എവിടെ അല്ലാഹുവിന്റെ റസൂൽ എവിടെയെന്ന് ജോലി ചൂരിപ്പിടിച്ച വാളുമായി കടന്നു വന്ന ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വാള് ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് പ്രവാചക പുങ്കവന്റെ കരട് കെട്ടി പിടിച്ച് മുത്തം കൊടുത്തിട്ട് ആ പുഞ്ഞാർ റസൂലിന്റെ കൂട്ടുകാരനായി മാറിയില്ലേ. ആ ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുത്തത് കള്ളല്ലേ? പിന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുത്തത് വ്യഭിചാരമല്ലേ? നല്ല കൂട്ടുകാരെ കിട്ടിയപ്പോ മനസ്സ് ഹിദായത്തിന്റെ പൂന്തോട്ടം വന്നപ്പോ ആ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കിടക്കുന്നത് പ്രവാചകന്റെ ചാരത്തല്ലേ? അതുകൊണ്ട് ചെറുക്കരയിൽ വന്ന ചെറുപ്പക്കാരാ, ജീവിതത്തിന്റെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും കള്ളു കുടിക്കേണ്ടി വന്നു പോയാൽ തീർച്ചയായും തൗബ ചെയ്തിട്ട് നിനക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അല്ലാഹു ഒരുക്കിത്തരും മോനെ, അല്ലാഹു ഒരുക്കിത്തരും മോനെ. ഒരാശങ്കയും നിനക്ക് വേണ്ട, ഒരു ഭയപ്പാടും നിനക്ക് വേണ്ട. അങ്ങനെ ഒരു നല്ല സൗഹൃദം പണിയാനും പ്രിയപ്പെടുവ രംഗത്ത് വരിക. പക്ഷേ മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയണ്ട്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത മൂന്നാമത്തെ വിഭാഗം ആരാ? അദ്ദുയൂസ്, അദ്ദുയൂസ്. സഹാബത്ത് ചോദിക്കുന്ന നബിയെ ഞങ്ങൾക്ക് മനസ്സിലായില്ല. ദുയൂസ് എന്ന് പറഞ്ഞാൽ ആരെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുപോലെ അന്നത്തെ സഹാബത്തിനും മനസ്സിലായില്ല. അല്ലാഹുവിന്റെ റസൂൽ ആ സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ആരാണ് ദുയൂസ് എന്നറിയോ? എന്റെ ചെറുക്കളയിൽ വന്ന സഹോദരിമാർ പഠിക്കുക. കുടുംബത്തിന്റെ അകത്ത് ആർക്കും കയറാൻ
സ്വാതന്ത്ര്യം കൊടുക്കുന്ന നട്ടല്ലില്ലാത്ത കുടുംബനാഥനാണ് ദുയൂസ് നബി മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൊരുമിച്ച് വരുമ്പോ ഭാര്യയോട് കറി വിളമ്പാൻ വേണ്ടി വിളിക്കുന്ന ഭർത്താവ്, അവന് സ്വർഗത്തിൽ പ്രവേശനമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കേൾക്കുമ്പോ ഒരു ചെറിയ സംഭവമാണ്. ഇപ്പൊ എന്റെ വീട്ടില് 10 സുഹൃത്തുക്കൾ വന്നു കാസർഗോഡ് നിന്ന്. അവരെ വീട്ടിനകത്ത് വിളിച്ചു കയറ്റി ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുമ്പോ ഞാൻ എന്റെ ഭാര്യയോട് പറയുന്നു, പെണ്ണെ ഇങ്ങോട്ട് ഇറങ്ങി വാ, എന്നിട്ട് അവിടെ ഇച്ചിരി ഭക്ഷണം ഇട്ടുകൊടു, ഇച്ചിരി കറി അവിടെ ഒഴിച്ചുകൊടു, അവിടെ ഒരു പപ്പടം കൂട്, അവിടെ ഒരു പഴം കൂട് എന്ന് പറഞ്ഞ് ഭാര്യയെ അവരുടെ ഇടയിലേക്ക് വിളിക്കുന്ന കോന്തനായ ഭർത്താവിന് അള്ളാന്റെ സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. ചെറിയ കാര്യമാണ് നമ്മൾ ആലോചിക്കുമ്പോ, പക്ഷെ അതിനകത്ത് വലിയ കാര്യമുണ്ട്, അതിനകത്ത് വലിയ രഹസ്യമുണ്ടെന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അത് ഷോർട്ടായിട്ട് കത്തുന്നുണ്ടോ നോക്കി, ലൈറ്റ് ലൈറ്റ്. ജനങ്ങളുടെ ദേഹത്തേക്ക് വീഴും, ശരിയായില്ലേ? ഇരുന്നോളൂ, പ്രശ്നമില്ല, അള്ളാഹു ഒരു അപകടം തരാതിരിക്കട്ടെ. ഈ ലൈറ്റ് ആള് കൂടുമ്പോ ഉയറിന്റെ ഷോട്ട് ഉണ്ടാവണത്. ഇനിയെങ്കിലും വാതു വെക്കുമ്പോ വിശാലമായ മൈതാനിയിൽ വെക്കണം കേട്ടോ, എങ്കിലും അടുത്ത വർഷം ചെറുക്കലേ വാതുള്ളൂ. ഈ ജനങ്ങൾ വന്നിട്ട് അവർക്ക് വിഷമുണ്ടാവരുത്. ഇരുന്നോളൂ, വേഗം തന്നെ നമുക്ക് ഒരുപാട് വൈകിക്കൂല. ഈ വിഷയത്തിന്റെ സമാപനം പറഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞ ദിക്റ് പറഞ്ഞ് ദിക്റും സലാത്തും ചൊല്ലി ഇൻഷാല്ലാ നമുക്ക് ദ്വാരം പിരിയണം. അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. അപ്പോ ദുയൂസ് എന്ന് പറഞ്ഞാൽ ആരാ? 10 കൂട്ടുകാരെ വീട്ടിന്റെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ട് സാമ്പാർ വിളമ്പാൻ വേണ്ടി ഭാര്യയെ വിളിക്കുന്ന പെങ്കൂസനായ ഭർത്താവ്. ഇപ്പൊ കൂട്ടുകാരെല്ലാരും നോക്കുമ്പോ അതിന് കാത്തിരിക്കലേ. നമ്മുടെ താത്തമാരെ വിളിക്കുമ്പോ ഇറങ്ങാൻ വേണ്ടി ഇറങ്ങരുത്. നിങ്ങൾ പറയണം, മിക്കാനോട് പറയണം, എന്താ മനുഷ്യ നിങ്ങൾ അങ്ങനെ കാണിക്കുന്നേ, എന്താ മനുഷ്യ നിങ്ങൾ അങ്ങനെ പറയണേ, ഞാൻ പുറത്തിറങ്ങൂല. നിങ്ങളുടെ കൂട്ടുകാരെ വന്നെങ്കിൽ അടുക്കളയ്ക്കകത്ത് എന്തു വേണോ എല്ലാം ഞാൻ ചെയ്ത് തയ്യാറാക്കി തരാം, പക്ഷെ പുറത്തേക്ക് വിളമ്പാൻ ഞാൻ ഇറങ്ങൂല. സന്തോഷത്തോടുകൂടി ഭാര്യ പറയണം. അതാണ് ഈമാനുള്ള പെണ്ണ്. അല്ലാതെ അവർക്ക് മുന്നിലേക്ക് ചെന്ന് നിന്ന് കൊടുക്കലല്ല. സഹോദരിമാരെങ്ങനെ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ആടിക്കുഴഞ്ഞ് സാമ്പാറും കൊണ്ടുവരുമ്പോ കൂട്ടുകാർക്ക് നീ സാമ്പാർ ഒഴിച്ചു കൊടുക്കും. നീയും നിന്റെ ഭർത്താവും സാമ്പാറിലേക്ക് നോക്കും, കൂട്ടുകാരും ഒത്തു നിന്റെ കഷണങ്ങളിലേക്ക് നോക്കും. ഇതാണ് സംഭവം വീട്ടിൽ നടക്കാൻ പോകുന്നത്. ഇത് വെറും തമാശയാണെന്ന് കരുതണ്ട, എല്ലാവരുടെ വീട്ടിലും ഇത് സംഭവിക്കും, എല്ലാവരുടെ ഭവനത്തിലും ഇത് സംഭവിക്കും. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മള് പെണ്ണ്, നമ്മുടെ ഭാര്യ, നമ്മുടെ പെമ്മക്കള്, നമ്മുടെ ഉമ്മ, അവർക്കൊക്കെ ഒരു പ്രത്യേകമായ നിലവാരം നമ്മൾ കൊടുക്കണം. നമ്മുടെ സുഹൃത്തുക്കൾക്ക് വീട്ടിനകത്തുള്ള നിയന്ത്രണം നമ്മൾ എപ്പോഴും ഒരു അതിർവരമ്പ് വെച്ചിരിക്കണം. എല്ലാവർക്കും അടുക്കള കയറി നിരങ്ങാനൊന്നും സ്വാതന്ത്ര്യം കൊടുക്കുക. ഞാനിപ്പോ എത്രയോ വീട്ടിൽ പോകുന്നുണ്ട്, എത്രയോ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരോടൊക്കെ ഇങ്ങോട്ട് ചോദിച്ചു നോക്കാൻ, ഔഷാദ് വാക്കവി നിങ്ങളുടെ വീട്ടിന്റെ അടുക്കളയിൽ കടന്ന നിരങ്ങലുണ്ടോ എന്ന്. അങ്ങനെ കയറരുത്. എവിടെ ചെന്നാലും ഒരു നിയന്ത്രണം നമുക്ക് വേണം. നമ്മുടെ വ്യക്തിത്വത്തെ നമ്മൾ നശിപ്പിച്ച് കളയരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനുള്ള തൗഫീഖ് നമുക്ക് തരുമാറാകട്ടെ. അവർക്കല്ലാ സ്വർഗത്തിന്റെ പരിമളം പോലുമില്ല. സ്വർഗത്തിന്റെ കവാടത്തിൽ നിന്നവരെ പറയുമ്പോ അല്ലാഹുവേ നല്ല സൗഹൃദത്തിനാണ് പടച്ചവന്റെ മുമ്പിൽ വിലയുള്ളത്, നല്ല കൂട്ടുകെട്ടിനാണ് അല്ലാഹുവിന്റെ കോടതിയിൽ വിലയുള്ളത്. അല്ലാഹ് സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞ 10 വരുന്ന പ്രിയപ്പെട്ട സഹാബത്തിന്റെ ചരിത്രം നിങ്ങൾക്കറിയുമല്ലോ. وعن علي وعن عثمان ذي الكرم مولاي صلي وسا കാസർഗോഡ് ജില്ലക്കാർ ഇങ്ങനെ ചൊല്ലുന്ന കേൾക്കുമ്പോ സന്തോഷമാണ്. നീ സ്വർഗത്തിലാണ്. 10 കൂട്ടുകാരുടെ മുഖത്ത് നോക്കി അല്ലാഹു റസൂൽ പറയുമ്പോ എന്റെ സഹോദരാ, നമ്മുടെ മുഖത്ത് നോക്കി അല്ലാഹു റസൂൽ അത് പറഞ്ഞിട്ടില്ല, പറയില്ല. കാലം
കാലം ഒരുപാട് കഴിഞ്ഞു പോയി, ആ നബിയെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ നല്ല കൂട്ടുകെട്ടുണ്ടാകണം ചെറുപ്പക്കാരാ. സർക്കളയിൽ വാതു കഴിഞ്ഞു പോകുമ്പോ സ്വർഗതുല്യരാര സൗഹൃദത്തിന്റെ ഉടമകളായി മാറുക. നിങ്ങൾക്ക് ആർക്കും എന്നോട് വെറുപ്പ് തോന്നരുത്. കള്ളുകുടിയനായ കൂട്ടുകാരനെ ഇന്ന് മുതൽ നിനക്ക് വേണ്ട, മന്നബഅദലില്ല. അള്ളാഹുവിനു വേണ്ടി നിങ്ങൾ അവനെ വെറുക്കാം, അള്ളാഹുക്കു വേണ്ടി നിങ്ങൾ അവനെ വെറുക്കണം. വിഭിചാരിയായ കൂട്ടുകാരനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം, നീ എന്റോട് കൂട്ടുകൂടാൻ പാടില്ല, നിന്റെ ദുർഗുണം എനിക്ക് പ്രശ്നമാണ്, അള്ളാഹന്റെ സ്വർഗത്തിന് തടസ്സമാണ്. അതുകൊണ്ട് നിസ്കാരമില്ലാത്തവന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം പോലും കഴിക്കാൻ പാടില്ലെന്ന് പറയുമ്പോ നിസ്കാരമില്ലാത്ത കൂട്ടുകാരന്റെ കൂടെ കറങ്ങുന്നവന്റെ അതാപത്രയാണ്. വേണ്ടെന്ന് തീരുമാനിച്ചോ ഒന്നും സംഭവിക്കില്ല പ്രിയപ്പെട്ടവരെ, ഒന്നും സംഭവിക്കില്ല. ഏറ്റവും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോ മനസ്സിന് വല്ലാത്ത സമാധാനമാണ്. ഉസ്താദെ നിങ്ങളെ ഞാൻ അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുന്നു എന്ന് തസ്ലീം എന്ന പള്ളങ്കോടുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞതുകൊണ്ടാണ് അവന്റെ നിക്കാഹിന്റെ പ്രതിസന്ധികൾ മറന്നുകൊണ്ടാ വീട്ടിലേക്ക് ഒന്ന് പോയി ദുആരന്നത്. കബീർ ഉസ്താദ് ഇവിടെ പോയത്, ഉദവി ഉസ്താദ് ഇവിടെ പോയത്, അവരൊക്കെ അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുന്നു എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞതുകൊണ്ടാണ്. പടച്ചതമ്പുരാന്റെ പൊരുത്തത്തിന് വേണ്ടി പണം നോക്കാറ്, പറവി നോക്കാറ്, സ്ഥാനമാനം നോക്കാറ്, അധികാരം നോക്കാറ്, നിഷ്കളങ്കമായി പ്രേമിക്കും നമുക്കൾക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ വലിയ വിലയാണ്. ആ ഒരു നന്മക്ക് വേണ്ടി ഇറങ്ങി വരണം എന്റെ ചെറുക്കളയിലെ ചെറുപ്പക്കാരാ. എന്തൊക്കെ നിനക്ക് നഷ്ടപ്പെട്ടു പോയാൽ എനിക്ക് നല്ല കൂട്ടുകാരൻ മതിയെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതുകൊണ്ടാണല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നല്ല കൂട്ടുകാരനായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്, പക്ഷേ ഒരാൾ പാവപ്പെട്ടവനും ഒരാൾ പണക്കാരനുമാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാവപ്പെട്ടവനാണ്. കൂട്ടുകൂടണം, പണക്കാരൻ പാവപ്പെട്ടവനുമായി കൂട്ടുകൂടുമ്പോ തന്നെ ആ സൗഹൃദത്തിന്റെ ഇഖ്ലാസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇശാ നിസ്കാരം കഴിഞ്ഞു പോകുമ്പോ കാലുതെറ്റിയിട്ടൊന്ന് വീണു. വീട്ടിന്റെ അകത്ത് ചെന്ന് കിടന്ന് വേദന അസഹ്യമായി ഇങ്ങനെ വിഷമിക്കുമ്പോൾ, തഹജ്ജുദിന്റെ സമയമാകുമ്പോൾ, അസ്സലാമു അലൈക യാ ഹബീബ് ഒരു സലാം കേൾക്കുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, അത് അബൂബക്കറിന്റെ ശബ്ദമല്ലേ? അതെ, ബഹുമാനപ്പെട്ടവരെ, അതെ. അവിടുന്ന് വാതിലൊന്ന് തുറന്നാൽ അകത്തേക്ക് വരാമായിരുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വാതിൽ തുറക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, ശരീരത്തിന്റെ ക്ഷീണം കുറവുണ്ടോ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, എന്റെ പ്രിയപ്പെട്ട അബൂബക്കറേ, ഞാൻ തളർന്നു വീണു എന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാ എന്ന് പറയുകയാണ്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെന്തോ സംഭവിക്കുന്ന പോലെ എന്റെ മനസ്സിൽ തോന്നിപ്പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ കാണാൻ വേണ്ടി വന്നതെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. എത്ര നല്ല കൂട്ടുകെട്ടാണ്, ഇവർ രണ്ടുപേരും സ്വർഗത്തിലാണെന്ന് അവരുടെ ജീവിതകാലത്തിൽ തന്നെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ബന്ധം നമുക്ക് വേണ്ടേ? ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാർ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അല്ലാഹുവേ സ്വർഗം കൊണ്ട് സന്തോഷവാർത്തരിക്കപ്പെട്ട ഈ പ്രിയപ്പെട്ട സ്വഹാബികളെല്ലാം പടച്ചവന് വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ്, അല്ലാഹുവിനു വേണ്ടി സ്നേഹിച്ചവരാണ്. ഞാൻ എന്റെ കാസർഗോഡ് ജില്ലയിലെ ചെറുപ്പക്കാരോട് പറയുകയാണ്, തിരുവനന്തപുരത്തുള്ള നൗഷാറു വാക്കവി കാസർഗോഡ് ജില്ലയിലെ ചില ചെറുപ്പക്കാരെ സ്നേഹിക്കുന്നത്, ചില കൂട്ടുകാരെ സ്നേഹിക്കുന്നത് എന്തിനാണ്? എന്റെ പ്രിയമുള്ളവരെ, സംഘടനാ വളർച്ചയ്ക്ക് വേണ്ടിയല്ല, രാഷ്ട്രീയത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയല്ല, നോട്ടുകെട്ടുകളുടെ ഗാംഭീര്യത്തിന് വേണ്ടിയല്ല, പിന്നെയോ അല്ലാഹു റബ്ബിൽ ഇസ്സത്തിന്റെ ദീനിന് വേണ്ടിയിട്ട് ഒരു ഉമ്മ പറ്റ മക്കളെ പോലെ പ്രവർത്തിക്കുന്ന നല്ല കൽബിന്റെ ഉടമകളായ മക്കളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാസർഗോഡ് ജില്ലയിലെ കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുക. പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുക. വിശപ്പടക്ക, നിവൃത്തിയില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക. എന്നിട്ട് ഞങ്ങൾ അല്ലാഹുവിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നവരാണെന്ന് പൊട്ടിക്കരന്നുകൊണ്ട് പടച്ചതമ്പുരാനെ സാക്ഷി നിർപ്പിക്കിട്ട് പറയുക. അവിടെയാണ് ചെറുപ്പക്കാരാ നമുക്ക് സന്തോഷമുണ്ടാകുന്നത്. കാസർഗോഡ് ജില്ലയിലെ ചില സഹോദരങ്ങളൊക്കെ ഞാൻ നടത്തുന്ന ആതുരാലയത്തിൽ വരലുണ്ട്. അവിടെ വന്നിട്ട് രോഗികൾ ഇരിക്കുന്ന വീൽ ചെയറിലൂടെ അവരെ ഉന്തിക്കൊണ്ട് മലമൂത്ര വിസർജനത്തിന് കൊണ്ടുപോവലുണ്ട്.
അവർക്ക് ഭക്ഷണം വാരി വെച്ചു കൊടുക്കലുണ്ട്. അത് നമ്മൾ ചെയ്യണം മോനെ. എപ്പോഴാണ് തളർന്ന് തകർന്ന് നമ്മൾ കിടന്നു പോകുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് സന്തോഷത്തോടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, നിങ്ങൾ ആ സമ്പ്രദായത്തിൽ ഇടപെട്ടുകൊണ്ട് കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, നല്ല കൂട്ടുകാരെ കിട്ടുന്നത് പള്ളിയിൽ നിന്നാണ്, മോശമായ കൂട്ടുകാരെ കിട്ടുന്നത് കമ്പോളത്തിൽ നിന്നാണ്. നല്ല കൂട്ടുകാരെ കിട്ടുന്നത് പള്ളിയിൽ നിന്നാണ്. നിസ്കരിക്കാൻ പോകണം പള്ളിയിൽ, അപ്പൊ പരിചയപ്പെടും. അസ്സലാമു അലൈക്കും, ഞാൻ ഇവിടെ അടുത്താ താമസിക്കുന്നത്. അങ്ങനെയാണ് നല്ല കൂട്ടുകാരെ. ഇപ്പോ റിയാസ് കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന എന്റെ ഒരു സുഹൃത്തുണ്ട്. ആ പ്രിയപ്പെട്ട സഹോദരൻ വേറൊരു നാട്ടിൽ നിന്ന് മാഹിക്കടുത്ത കുഞ്ഞിപ്പള്ളിയിൽ വന്ന് താമസമാകുമ്പോ പള്ളിയിലേക്ക് ജമാഅത്ത് നിസ്കരിക്കാൻ പോയി, പള്ളിയുടെ കാര്യത്തിൽ ഇടപെട്ടു. ഇങ്ങനെ ഒരു സഹോദരനുണ്ട്, അങ്ങനെ പരിചയപ്പെട്ട സുഹൃത്തുക്കളായി. ഇപ്പോ ആ മഹലിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളായി മാറി. ഇപ്പൊ അവിടുത്തെ ദീനി പ്രവർത്തകനായി മാറി. ഇതുപോലെ നമ്മുടെ നാട്ടിലുള്ള പള്ളിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കുക. സയ്യിദന്മാരുണ്ടെങ്കിൽ അവരെ ആദരിക്കുക, അവരുമായി ബന്ധപ്പെടുക. ഇവിടെ ഒരു അനീഫ തങ്ങളുണ്ട്, ഈ സ്റ്റേജിന്റെ പരിസരത്ത് എവിടെയോ ഉണ്ട്. സ്റ്റേജിലേക്ക് വരണം എന്ന് അവിടെ വന്നാ ഉമ്മാക്ക് ബഹുമാനപ്പെട്ട ആ പ്രിയപ്പെട്ട അനീഫ തങ്ങള്, അദ്ദേഹം ഇതിന്റെ പരിസരത്ത് എവിടെയോ ഉണ്ട്. ഇൻഷാല്ലാ അദ്ദേഹം ഈ സ്റ്റേജിന്റെ അടുത്ത് വരണം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് ചെറിയൊരു അസ്വസ്ഥതയുണ്ട് എന്ന് അറിയിച്ചു സംഘാടകര്. അതുകൊണ്ട് ആ പ്രിയപ്പെട്ടവർ വന്ന് ആ വിഷയം സംഘാടകരുമായി ബന്ധപ്പെട്ട് ഇൻഷാല്ലാ എന്താണെന്ന് അന്വേഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകുന്നത് പള്ളിയിൽ നിന്നാണ്, മോശമായ കൂട്ടുകെട്ട് ഉണ്ടാകുന്നത് കമ്പോളത്തിൽ നിന്നാണ്. കമ്പോളം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ്, ഷോപ്പിംഗ് മാളൊക്കെ അതിനകത്ത് പെടും. അന്ന് പിന്നെ ഷോപ്പിംഗ് മാൾ ഇല്ലാത്തതുകൊണ്ട് ഇന്നിപ്പോ അത് തന്നെയാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. നല്ല കൂട്ടുകാരുണ്ടാകുന്നത് അൽഹംദുലില്ലാ പള്ളിയിൽ നിന്നാണ്, മോശമായ കൂട്ടുകെട്ട് ഉണ്ടാകുന്നത് കമ്പോളത്തിൽ നിന്നാണ്, മാർക്കറ്റിൽ നിന്നാണ്, ചന്തകളിൽ നിന്നാണ്. അപ്പൊ പള്ളിയുമായി ബന്ധം പുലർത്തുന്നവർക്ക് അരശിന്റെ തണലുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരിമാർ ആ വിഷയത്തിലൊന്നും വലിയ താല്പര്യം കാണിക്കേണ്ട. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നല്ല ഒരു സുഹൃത്തു വലയം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാടിന് നന്മക്ക് വേണ്ടി, പിന്നെ വളരെ ശ്രദ്ധിക്കണം, ഇരു തീ ചേർന്നാൽ വലിയൊരു തീയാണ്, ഇരു സ്ത്രീ ചേർന്നാൽ ഉലകിൽ തീ എന്നാണ്. രണ്ട് സ്ത്രീകൾ നമ്മൾ ഒരിക്കലും ചേരൂല, വലിയ പ്രയാസമാണ്. ചേരണം, സന്തോഷത്തോടെ ചേരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 11 ഭാര്യമാർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഒരുമിച്ച് ചേർന്നു പോയത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പകർന്നു കൊടുത്ത മനസ്സിന്റെ നന്മയുടെ പേരിലാണ്. ആ രണ്ട് കാര്യം കൂടി പറഞ്ഞു. പള്ളിയുമായി ബന്ധപ്പെട്ട നല്ല കൂട്ടുകെട്ടിനെ കിട്ടും, കമ്പോളവുമായി ബന്ധപ്പെട്ട വൃത്തികെട്ട കൂട്ടുകെട്ടിനെ കിട്ടും. വൃത്തികെട്ട കൂട്ടിനെ കിട്ടാതിരിക്കാൻ വേണ്ടി 1,000,000 നന്മയുടെ കൂലി കിട്ടുന്ന ഒരു ദിക്കർ അതിന്ന് പറഞ്ഞ് എന്നിട്ട് ഇൻഷാല്ലാ സമാപനം നമുക്ക് കുറെ ദിക്കറും സ്വലാത്തും ചൊല്ലാനുണ്ട്. അത് ചൊല്ലി നമുക്ക് ദ്വാരക്കാം. അല്ലാഹു റബ്ബുൽ ഇസ്സത് കബൂൽ ചെയ്യട്ടെ, അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, രണ്ടു കൂട്ടുകാർക്ക് അല്ലാഹു അർശിന്റെ തണൽ കൊടുക്കുമെന്ന് പറഞ്ഞതുപോലെ റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, അല്ലാഹുവിന്റെ പള്ളിയുമായി ഹൃദയബന്ധമുള്ളവരെ, അല്ലാഹുവിന്റെ പള്ളിയുമായി ഹൃദയത്തെ ചേർത്തു വെച്ചവരെ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണൽ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആലാനു പള്ളിക്കകത്ത് ഇത്തികാഫിരിക്കുമ്പോഴാണ് ഒരു പാവപ്പെട്ട സഹോദരൻ ആ പള്ളിയുടെ ഭാഗത്തിരുന്ന് കരയുന്നത്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ചാരത്ത് എന്നിട്ട് ചോദിക്കുന്നു, മോനെ നീ എന്തിനാ കരയുന്നത്? ആ സഹോദരൻ പറഞ്ഞു, തങ്ങളെ എനിക്കൊരാള്, ഞാൻ ഒരാൾക്ക് ലക്ഷക്കണക്കിന് ദുരൂപ കൊടുക്കാനുണ്ട്, ഇന്ന് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്ന സമാപന ദിവസമാണ് തങ്ങളെ. അതുകൊണ്ട് തങ്ങളെ ആ സഹോദരനെ വേണ്ടപ്പെട്ട ആരെങ്കിലും പോയി സംസാരിക്കാറ്, വേണ്ടപ്പെട്ട ആരെങ്കിലും ഒന്ന് പോയി സംസാരിക്കാറ്, എന്റെ ഡേറ്റയാള് നീട്ടിത്തരില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആലാനു പള്ളിക്കകത്തിരുന്ന് പുറത്തിറങ്ങുകയാണ്. ഞാൻ സംസാരിച്ചാ മതിയോ, ഞാൻ സംസാരിച്ചാ മതിയോ? ആ മനുഷ്യൻ പറഞ്ഞു, അതേ തങ്ങളെ, മതി തങ്ങളെ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പുറത്തിറങ്ങുകയാണ്. ആ മനുഷ്യന്റെ വിരൽ തുമ്പ് പിടിച്ചുകൊണ്ട് അവന്റെ വിഷമം പരിഹരിക്കാൻ വേണ്ടി നടന്നു പോകുമ്പോ സുബ്ഹാനല്ലാഹ് അദ്ദേഹം ചോദിക്കുന്നു, തങ്ങളെ, പള്ളിക്കകത്ത് എഴുത്തിക്കാവിരിക്കുന്നവൻ മനുഷ്യന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയാൽ അവന്റെ എഴുത്തിക്കാവിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുമല്ലോ. ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതെന്തെന്നറിയോ? ആരംഭ റസൂൽ
പഠിപ്പിച്ചറിയോ? അള്ളാഹുവിന്റെ അടിമയുടെ ഒരു വിഷമം പരിഹരിക്കാൻ വേണ്ടി, വിഷയം പരിഹരിക്കാൻ വേണ്ടി അവന്റെ കൂടെ വിരൽ തുമ്പ് പിടിച്ച് നടന്നു പോയാൽ, അള്ളാഹുവെ പടച്ചവനെ, 1000 മാസം പള്ളിക്കകത്ത് എഴുത്തിക്കാ വരുന്ന കൂലി അള്ളാഹുവന് കൊടുക്കുമെന്ന ഒരു സുഹൃത്തിന്റെ വിഷമം പരിഹരിക്കാൻ വേണ്ടി പോയാൽ 1000 മാസം എഴുത്തിക്കാ വരുന്ന കൂലി അള്ളാഹു കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പള്ളിയിൽ വെച്ച് കണ്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ് എന്റെ ജീവിതത്തിൽ നന്മ പറഞ്ഞിരുന്ന ഏറ്റവും നല്ല കൂട്ടുകാരൻ. ആ പ്രിയപ്പെട്ട കൂട്ടുകാർ മരണം വരെ തന്റെ സഹചാരികളോട് പറയുമായിരുന്നു. അതുകൊണ്ട് കൂട്ടുകൂടുമ്പോ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം പറയുകയാണ്. വലാ തഹാസദൂ, നിങ്ങൾ കൂട്ടുകൂടുമ്പോ പരസ്പരം നിങ്ങൾ അസൂയ വെക്കാൻ പാടില്ല. എല്ലാവർക്കും ഒരുപോലെ പണം അള്ളാഹു കൊടുക്കൂല, എല്ലാവർക്കും ഒരുപോലെ സൗന്ദര്യം അള്ളാഹു കൊടുക്കൂല, എല്ലാവർക്കും എല്ലാം ഒരുപോലെ അള്ളാഹു കൊടുക്കൂല. അതുകൊണ്ട് അസൂയ വെക്കാൻ പാടില്ല. വലാ തഹാസദു, അൽ ഹസദു യാകുലുൽ ഹസനാതി കമാ തഅകുലു നാറുൽ ഹത്തബ, തീ വിറകിനെ തിന്നുന്ന പോലെ അസൂയ നമ്മുടെ നന്മകളെ തിന്നും. ഒരു കൂട്ടുകാരന് നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, അവന് നല്ല കഴിവുണ്ട്, അത് കണ്ടിട്ട് അസൂയ വെച്ച് അവൻ നശിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കരുത്. അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, വലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കാൻ പാടില്ല. വലാ തനാജസൂ, വലാ തദാബറു, വലാ തബാഅലു, പരസ്പരം നിങ്ങൾ കോപിക്കാൻ പാടില്ല, കൂട്ടുകാർ തമ്മിൽ ദേഷ്യപ്പെടാൻ പാടില്ല, വൃത്തികേടുകൾ പറയാൻ പാടില്ല. വഖൂനു ഇബാദല്ലാഹ് അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സഹോദരങ്ങളാവുക എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പിന്നെ ഇത്രയും ആളുകൾ എല്ലാവർക്കും കൊടുത്തു, നിൽക്കുന്നവർക്ക് കൊടുത്തു, എത്ര പതി ഉണ്ടാവുന്നാലും ഏകദേശം 15,000 ഭക്ഷണ കിറ്റ് എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന നാളെ രാവിലെ ചെറുക്കളയിൽ വരും ഭക്ഷണം വാങ്ങാൻ. 15,000 ഭക്ഷണ കിറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരാള് 2 കിറ്റ് വാങ്ങരുതെന്ന് എഴുതി തന്നിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സങ്കടം ആവുമല്ലോ. ഒരുപാട് ഇത്രയും സഹോദരിമാർക്ക് എല്ലാവരും കൊടുത്തു. ഇനിയിപ്പോ ഭക്ഷണം മാറാതെ നമുക്ക് കഴിക്കാം, വലിയ പ്രയാസമൊന്നും പറയണം. ഞാൻ വേഗം തന്നെ ഇൻഷാല്ലാ അടുത്ത വർഷം സമാപന ദിവസത്തിന് മുമ്പുള്ള ഒരു ദിവസം കുറച്ചുകൂടി സൗകര്യമുള്ള സ്ഥലം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം എങ്കിൽ ഈ ഭക്ഷണം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ വഴുത് പറയാനും ദുവാ ചെയ്യാനും ഒക്കെ ചെറിയൊരു പ്രയാസം ഉണ്ടാവും എല്ലാവർക്കും. അതുകൊണ്ട് ഇൻഷാല്ലാ ഒരുപാട് വൈകിക്കൂല. പക്ഷെ ഞാൻ ഈ പറയുന്നത്, ആരെങ്കിലും അങ്ങനെ വാങ്ങുന്നെങ്കിൽ അത് ഒഴിവാക്കണം. അത് വേറൊന്നും കൊണ്ടല്ല, ഭക്ഷണത്തിന്റെ മാറ്റം കൂടുന്നത് കൊണ്ടല്ലേ. ഇതൊരു ബറക്കത്തില്ലേ, ഇത്രയും ജനങ്ങൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കേസാണ്. എത്ര സമയം തുടങ്ങിയിരിക്കണം. അള്ളാഹുവേ, ഇത് കിറ്റിലാക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെടണം. ഞാനിപ്പോ ഇന്നലെ വയനാട് പ്രസംഗിച്ചത് സ്പർശം എന്ന് പറയുന്ന സംഘടനയുടെ ചെറുപ്പക്കാരാണ്. അവിടെ കല്യാണ ഓഡിറ്റോറിയത്തിൽ പോയി ബാക്കി വരുന്ന ഭക്ഷണത്തെ ചെമ്പിൽ നിന്ന് കൊണ്ടുവന്ന് ചെറിയ ചെറിയ കവറുകളിലാക്കിയിട്ട് പാവപ്പെട്ടവർ താമസിക്കുന്ന വീടുകളിൽ കൊണ്ടുപോയി അവർക്ക് കൊടുക്കും. അതാണ് അവരുടെ ജോലി. നിങ്ങളൊക്കെ ധരിച്ച വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ മോഡൽ മാറി പഴകിപ്പോയി എന്ന് പറഞ്ഞ് മാറ്റിവെക്കുമ്പോ ആ വസ്ത്രം അവരവരുടെ വലിയ സമ്പന്നരുടെ വീട്ടിൽ പോയി വാങ്ങി കഴുകി തേച്ച് സുഗന്ധം പുരട്ടി ഇല്ലാത്ത പാവപ്പെട്ടവർക്ക് കൊണ്ടുവന്ന് കൊടുക്കും. അതാണ് അവരുടെ പരിപാടി. അപ്പൊ ഇത് ഒരു വലിയ പുണ്യമാണ്. ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യമാണ്. അത് എല്ലാ വർഷവും നടത്താൻ അള്ളാഹു ഈ സംഘാടകർക്ക് തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര ദുആ ചെയ്താലും മതി വരില്ല. ഞാൻ ആദ്യമായിട്ടാണ് ചെറുക്കലയിൽ ഈ സംഘാടകർക്ക് വഴുത് പറയാൻ വേണ്ടി വരുന്നതെങ്കിലും എത്രയോ സദസ് ഞാൻ അവർക്ക് കൊണ്ട് ദുആ തന്നിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അവര് കാണിക്കുന്ന ഈ സമീപനം, അവരുടെ താല്പര്യം. ഒരിക്കലും ഇതൊരു മാതൃകയാക്കിയിട്ട് നമ്മുടെയൊക്കെ മഹലിൽ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും പിരിവില്ലാത്ത ഒരു വാഴ, പിരിവുള്ള വാഴ് നടക്കട്ടെ, പിരിവില്ലാത്ത ഒരു വാഴ. എനിക്ക് തന്നെ അത് കിട്ടണമെന്നാണ് ആഗ്രഹം. പക്ഷെ ഞങ്ങളെ പിരിവുള്ള വാതിനെ വിളിക്കുള്ളൂ. ബാക്കിയുള്ള ഉസ്താദന്മാർ പ്രസംഗിച്ചിട്ട് പിരിക്കാതെ, ഇപ്പൊ കബീർ ഉസ്താദും ഞങ്ങളൊക്കെ ഇണങ്ങി പിരിക്കും. ബാക്കിയുള്ള ഉസ്താദന്മാർ വരുമ്പോ പിരിവ് നടത്തുമെങ്കിൽ, ചിലപ്പോ പിരിവ് നടന്നില്ലെങ്കിൽ നിങ്ങൾ അവരെ കൊണ്ട് പിരിവില്ലാതെ വാത് പറയിപ്പിക്കും, ഞങ്ങളെ കൊണ്ട് പിരിവ് നടത്തി വാത് പോലെ. അപ്പൊ ഇതുപോലെ വിഷയങ്ങളൊന്നും പറഞ്ഞു തീർക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. പക്ഷെ ഇന്ന് വിഷയത്തിന്റെ സമാപനത്തിലേക്ക് വരികയാണ്. കമ്പോളത്തിലേക്ക് നിങ്ങൾ കയറുമ്പോ ആയിരക്കണക്കിന് പിശാചി നിങ്ങളെ മാടി വിളിക്കും. മാർക്കറ്റിലേക്ക് കയറുമ്പോ, ഷോപ്പിംഗ് മാളിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ, ലിഫ്റ്റിലൂടെ കയറി പോകുമ്പോ നിറച്ച് ചെയ്താൻ പല ഭാഗത്തുണ്ടാവും. ഒരുത്തനെയെങ്കിലും ഒന്ന് വലയിൽ വീഴ്ത്താൻ അവരിയിരിക്കും. ഒന്നെങ്കിൽ ബിവറേജിന്റെ കുപ്പി ഇരിക്കുന്നത് കാണും.
കയറി നടന്നു പോകുന്നത് കാണും. ആ സമയത്തറിയാതെ നിന്റെ കണ്ണ് ഉടക്കി പോകുന്ന ചെറുപ്പക്കാരാ, അല്ലാന്റെ റസൂല് പറയുന്നു, ഒരു ഹറാം സംഭവിക്കാതിരിക്കാൻ നടക്കാതിരിക്കാൻ ഈ പറയുന്നത് കിറുന്ന ഈ ഭംഗിയോടെ ചൊല്ലുക എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കിറുന്ന ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ, സാധാരണ നിങ്ങൾ പറയുകയും കേൾക്കുകയും ചെയ്ത ദിക്റിന്റെ വാക്കുകൾ തന്നെയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് എന്നൊക്കെ തന്നെയാണ്. പക്ഷേ അതിനൊരു അടുക്കും ചിട്ടയും കൊടുത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു തരുമ്പോ അത് കൃത്യമായി നിങ്ങൾ ചൊല്ലിയാൽ 10 ലക്ഷം പുണ്യം ചെയ്ത പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുന്നതാണ്. അല്ലാഹുവേ, എപ്പോഴാണ് മരണപ്പെട്ടത് പോകുന്നതെന്ന് പറയാൻ കഴിയാത്ത എന്റെ ചെറുക്കളയിൽ വന്ന ചെറുപ്പക്കാരാ, കാഞ്ഞങ്ങാട് അരിഞ്ഞാട് ഞാൻ അതിന് വന്നപ്പോ ആ സ്റ്റേജിലുണ്ടായിരുന്ന സഹോദരനാണ്. അന്ന് രാത്രിയിൽ തന്റെ വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങിയിട്ട് പിന്നെ കണ്ണു തുറന്ന് എഴുന്നേറ്റിട്ടില്ല. അള്ളാഹുവെ വിറ്റന്ന് രാവിലെ ഹദ്ദാദ് നഗറിലെ സലീം എന്ന് പറയുന്ന സഹോദരൻ ഉൾപ്പെടെയുള്ള എന്റെ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു, സ്താറേ ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ മരിച്ചുപോയി, അവസാന കസേരയും പിറക്കിയെടുക്കുന്നത് വരെ അവൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു സ്താറേ, അവസാന സമയം വരെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു സ്താറേ. പക്ഷേ അവൻ അവസാനം മരണപ്പെട്ടു പോയി. 6 മാസത്തിനു ശേഷം ആ സഹോദരന്റെ പൊന്നുമോളെ കല്യാണമാണ്. ഞാൻ ആ സഹോദരനെ ഒരു മജ്‌ലിസിലും മറന്നിട്ടില്ല. അള്ളാഹു ആ കുടുംബത്തിന് തണല് കൊടുക്കണേ അല്ലാ. എന്റെ ചെറുക്കളയിൽ വന്ന സഹോദരങ്ങളെ 10 ലക്ഷം നന്മ കിട്ടുന്ന ഒരു ദിക്ര ഞാൻ പറഞ്ഞു തരുമ്പോ പടച്ചവനെ ഈ മജ്‌ലിസിൽ വന്ന് നിന്ന് ഇരുന്ന് ഇരിക്കാനും നിൽക്കാനും ഇടമില്ലെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് സഹിച്ച് ആ ദിക്ര ചൊല്ലുന്ന പാവപ്പെട്ട ഞങ്ങൾക്കല്ലാ. എന്റെ പെങ്ങളെ, ഈ ഒരൊറ്റ ദിക്ര കൊണ്ട് ഇത്രത്തോളം വലിയ പുണ്യം കിട്ടുമെങ്കിൽ ആ പുണ്യം ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞ അഭിമാനത്തോടെ നിങ്ങൾ ദുആ അല്ലാഹുവേ, പടച്ചവനെ നിന്റെ മുത്തു റസൂല് നാവ് കൊണ്ട് പറഞ്ഞ പുണ്യമല്ലേ, നിന്റെ അല്ലാന്റെ ഹബീബ് നാവ് കൊണ്ട് പറഞ്ഞ പുണ്യമല്ലേ, ആ പുണ്യം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് സഹോദരങ്ങൾക്ക് തരികയാണ്. സന്തോഷത്തോടെ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നമുക്ക് കൂട്ടായിട്ട് ഇവിടെ ദ്വാരക്ക, സർവശക്തനായ അല്ലാ, കരുണക്കടലായ അല്ലാ, നിന്റെ ആരംഭ റസൂല് പറഞ്ഞതിന് 2 കൈയും നീട്ടി സ്വീകരിക്കുന്ന പാവപ്പെട്ടവരാണ് ഞങ്ങള്. അല്ലാഹുവേ, മാരക രോഗമാകുന്ന ക്യാൻസറിന്റെ അണുക്കള് ഞങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിൽ കിടത്തിയിട്ട് ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയുകയാണ്, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് യുവാക്കളാണ്. അതുകൊണ്ട് നല്ല സൗഹൃദമുണ്ടാക്കിയാൽ നിന്റെ മയ്യത്ത് കെട്ടിൽ ചുമന്നു കൊണ്ടുപോകുമ്പോ കണ്ണീരൊഴുക്കിയിട്ട് എന്റെ കൂട്ടുകാരെന്ന് പൊറുക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാ ചെറുപ്പക്കാരുണ്ടാകും. വെള്ളം കുടിക്കുന്നോനാരടാ, അംബർ ഷെഫിയുള്ള കാവൽ വെച്ചുള്ള സംഭാരമിൽ വന്ന് ചേരടാ, ഖൈറുൽ വറ നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ, ുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, ഒന്ന് നിലത്തോട്ടെ വെള്ളം കൂടി ചാട്ടെ, തുമ്പിക്കു മാമാവ് പൊട്ടിയുളമട്ടെ. സുബ്ഹാനല്ലാഹ്, അംസാർ റളിയല്ലാഹു തആലാ വന്ന ശരീര സകലങ്ങൾ കഷണങ്ങളായി ഉഹുദിന്റെ മണ്ണിൽ പറിച്ചു വീണപ്പോ ഒരു വിഭാഗം ചെറുപ്പക്കാരാകുന്ന സഹാബികൾ അംസാർ റളിയല്ലാഹു അന്നവനോടൊത്ത് തോളോട് തോള് ചേർന്ന് നിന്ന കൂട്ടുകാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, യാ റസൂലല്ലാഹി, ഞങ്ങളുടെ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം ചിതറിപ്പോയി നബിയേ എന്ന് മുത്തുനബിയോട് ചങ്കുപൊട്ടി പറഞ്ഞു കൊടുത്തെങ്കിൽ ആ പ്രിയപ്പെട്ട സഹാബാ കിറാം മുഴുവനും അംസാർ റളിയല്ലാഹു അൻഹുവിന്റെ പരലോകത്തെ ഉന്നതമായ സ്ഥാനത്തിനും പദവിക്കും ദ്വാരം പോലെങ്കിൽ, ചെറുക്കരയിലെ പൊന്നുമോനെ, ഇന്നത്തെ പ്രസംഗം കൊണ്ട് നിനക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ നേട്ടം എന്തെന്നറിയോ? നീ മരിച്ചുപോയാ നിനക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന മക്കളല്ല, ഭാര്യയല്ല,
ഉമ്മയല്ല വാപ്പയല്ല നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഈമാനുള്ള കണ്ണുനീര് നനഞ്ഞ താടി രോമങ്ങളുള്ള ഒരു നല്ല കൂട്ടുകാരനെ വാർത്തെടുക്കലാണ്. അതിനുവേണ്ടി ദിക്ര നീ ചൊല്ലിക്കോ. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരികയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാ ബറക്കത്തുള്ള ദിക്റിന്റെയും ആദ്യത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് ഒരു വിശ്വാസിയുടെ സമരത്തിന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യം. അവസാന സമയത്ത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടാണ് നമ്മൾ മരിക്കേണ്ടത്. അല്ലാഹു ആ തൗഫീക്ക് തരട്ടെ.